रिवाइज ही करते हैं। Good morning to one and all. A hearty welcome to all of you to the second day of undergraduate student induction program Deeksharam
2021. Let us begin today's program with college anthem. ജഗദംബികെ അമ്മേ സത്യസ്വരൂപിണി അമ്മേ ഈ കലാശാലതൻ മാധ്യസ്ഥദീപമാം ഫാത്തിമനാദയാമമ്മേ ജഗദംബികെ സത്യസ്വരൂപിണി അമ്മേ ഈ കലാശാലതൻ മാധ്യസ്ഥദീപമാം ഫാത്തിമനാദയാമമ്മേ ജഗദംബികെ അമ്മേ നിത്യപിതാവിൻ രാജ്യം മർത്യനു കൈവരിച്ചിടാൻ നിത്യപിതാവിൻ്റെ രാജ്യം മർത്യനു കൈവരിച്ചിടാൻ ഹൃത്തിലെ കൈവല്യമാർഗം എന്നും മഹിതയാമമ്മേ നീയല്ലോ ജഗദംബികെ അമ്മേ സത്യസ്വരൂപിണി അമ്മേ ഈ കലാശാലതൻ മാധ്യസ്ഥദീപമാം ഫാത്തിമനാദയാമമ്മേ ജഗദംബികെ അമ്മേ അറിവിൻ്റെ ദിവ്യാക്ഷരങ്ങൾ സമസ്നേഹ സംശുദ്ധ മന്ത്രാക്ഷരങ്ങൾ അറിവിൻ്റെ ദിവ്യാക്ഷരങ്ങൾ സമസ്നേഹ സംശുദ്ധ മന്ത്രാക്ഷരങ്ങൾ മനസ്സിൻ്റെ നാവിൽ നീ എഴുതൂ ഞങ്ങൾ തൻ മനസ്സിൻ്റെ നാവിൽ നീ എഴുതൂ മനസ്സിൻ്റെ നാവിൽ നീ എഴുതൂ ഞങ്ങൾ തൻ ആത്മാവബോധത്തിനെന്നും ജഗദംബികെ സത്യസ്വരൂപിണി അമ്മേ ഈ കലാശാലതൻ മാധ്യസ്ഥദീപമാം ഫാത്തിമനാദയാമമ്മേ ഈ കലാശാലതൻ മാധ്യസ്ഥദീപമാം ഫാത്തിമനാദയാമമ്മേ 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 I invite Dr. Roman Fernandez, Dean of Science, to welcome this August gathering. Good morning, one and all. Respected principal, Dr. Jojo sir, respected manager, Reverend Father NL Jose, respected pro manager, Father Abhilash Gregory, resource persons of today's sessions, Dr. Ansi Joseph, Dr. Anju Wilson, Dr. A.R. Titus, Dr. Shaiju P.N., and Dr. Anil Jose, respected vice principals, deans, heads, teachers, parents, and dear students. A very warm welcome to all. This is the second day of the student induction program
Deeksharam 2021. Let me introduce and welcome the resource persons and the August gathering for today's sessions. Dr. Ansi Joseph, the resource person of today's first session, will be deliberating on effective parenting. She had been working as associate professor in the Department of English, St. Dominic's College, Kanyirappalli. She has 33 years of teaching experience and retired from the service as the principal in charge of the college. She is the recipient of the Teacher Excellence Award in 2004. She also proved herself as an excellent orator, counselor, and trainer in transactional analysis and counseling, positive parenting, neuro-linguistic programming, and hypnotherapy. Effective parenting, we know, has a direct link with the academic performance and overall development of the children. All the parents are therefore requested to be online during this session. On behalf of the Fatima fraternity and all the participants, very respectfully, I welcome Dr. Ansi Joseph to this program. Dr. Anju Wilson, the resource person for the second session, has bagged rank 156 in the UPSC Civil Service Examination 2020. She is an MBBS graduate from Government Medical College, Trivandrum. She is here today to inspire you, dear students, to motivate you to set your goals in life, to enlighten you to excavate your potential. From her personal experience, she will be enriching you, sharing with you the tips, the style, and the qualities you adopt to get yourself chased by success. On behalf of the college and all the participants, I extend a hearty welcome to Dr. Anju Wilson. The senior faculty member of the college, Dr. A.R. Titus, former vice principal and head of the Department of Economics, is here in the third session to help you know your Fatima and to instill in you the culture and the tradition, the vision and the mission of our institution. The IQSC coordinator of the college, Dr. Shaiju, will be briefing on the students' services and the facilities offered by the college in the fourth session. The head of the Department of Psychology, Dr. Anil Jose, will be enumerating on the mentoring and the counseling services offered by the department in the fifth session. With due respect, I welcome all the resource persons to this program. I also extend my hearty welcome to all the first-year students, their parents, and all the teachers who have joined this online platform to attend the program. Thank you all. Thank you very much. Effective parenting. Children face loads of problems in this present situation. Yet, some of them become successful college students who graduate with a specialty in a chosen field. Dr. Ansi Joseph, former retired principal in charge and HOD, Department of English, SD College, Kanyirappalli. Dr. Ansi Joseph is an outstanding orator, a compassionate counselor, and also an established trainer. A teacher with 33 years of experience, a highlighting factor here, she won Teacher Excellence Award in the year 2004. In this session, let us move to the title theme, Effective Parenting. I would like to invite Dr. Ansi Joseph for her valuable tips. Thank you, Stella Madam, for the nice words of introduction.
കൊല്ലം ഫാത്തിമ കോളേജിന്റെ ആദരണീയനായ പ്രിൻസിപ്പൽ ഡോക്ടർ ജോർജ് ജോൺസൺ, കോളേജിന്റെ ആദരണീയരായ ആദരണീയനായ മാനേജർ റവറൻ ഫാദർ അനിൽ ജോസ്, പ്രോ മാനേജർ റവറൻ ഫാദർ അഭിലാഷ് ജോർജ്, വൈസ് പ്രിൻസിപ്പൽസും പ്രോഗ്രാമിന്റെ ജനറൽ കൺവീനേഴ്സുമായിട്ടുള്ള ഡോക്ടർ സിന്ധ്യ മാഡം, ഡോക്ടർ എം ആർ ഷെല്ലിൻ, പ്രോഗ്രാം കോർഡിനേറ്റർ മിസ്റ്റർ മനോജ് കുര്യൻ, ഹൃദ്യമായ വാക്കുകളിൽ സ്വാഗതം ആശംസിച്ച ഡോക്ടർ നോയിലിൻ, മറ്റ് ഗുരുശ്രേഷ്ഠരെയും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, ഏറ്റവും വാത്സല്യമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ആദ്യമായി തന്നെ ഞാൻ ഈ കലാലയത്തിന്റെ ആ മഹത്തായ ദർശനത്തെ, ആ ഗ്രേറ്റ് വിഷനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ കലാലയ വർഷം ഇപ്പോഴാണ് കുട്ടികൾ ആദ്യമായി കലാലയത്തിലേക്ക് കടന്നു വരുന്നത്. ആ അവസരത്തിൽ തന്നെ അവർക്ക് പ്രോപ്പർ ഓറിയന്റേഷൻ കൊടുക്കുവാൻ ഇങ്ങനെയൊരു ഇൻഡക്ഷൻ പ്രോഗ്രാം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട്, വെൽ പ്ലാൻഡ് ആയിട്ട്, ഏറ്റവും നല്ല നല്ല ട്രെയിനേഴ്സിനെ, ഫാക്കൽറ്റി മെമ്പേഴ്സിനെ ഒക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം നടത്തുന്നത്, ഇൻഡക്ഷൻ പ്രോഗ്രാം നടത്തുന്നതിന് ആദ്യമായിട്ട് തന്നെ ഈ അതോറിറ്റീസ് ഓഫ് ദ കോളേജിനെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. തീർച്ചയായും ഇത് വലിയ ഫലം, നല്ല ഫലങ്ങൾ ഉളവാക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതുപോലെ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുവാനായിട്ട് ഡോക്ടർ അഞ്ജു വിൽസനെ നിങ്ങൾ ഇവിടെ വിളിച്ചിരിക്കുന്നതും വലിയൊരു കാര്യമാണ്. കാരണം വ്യക്തികളുടെ നന്മ കണ്ട്, നല്ല റോൾ മോഡൽസിനെ കണ്ട് നമ്മുടെ കുട്ടികൾക്ക് പ്രചോദനം ഉൾക്കൊള്ളുവാൻ സാധിക്കും എന്നതും ഒരു വലിയ കാര്യമാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇഫക്റ്റീവ് പേരന്റിംഗ് എന്ന വിഷയത്തെ കുറിച്ചാണ് ഞാൻ സംസാരിക്കേണ്ടത്. അതേസമയം നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഇവിടെ സന്നിഹിതരായിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് രണ്ട് ആൾക്കാർക്കും പറ്റിയ ഒരു സന്ദേശം നൽകുവാനാണ് ഞാൻ പരിശ്രമിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ പേരന്റിങ്ങിനെ കുറിച്ച് ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. നമ്മുടെ ജീവിതത്തിൽ കുട്ടികളും മാതാപിതാക്കളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊന്നും യാദൃശ്ചികമല്ല. ചില കുട്ടികൾ നല്ല സൽസ്വഭാവികളും സമർത്ഥരും സന്തോഷവാന്മാരും സ്മാർട്ടുമായിരിക്കുന്നതും, ചില കുട്ടികൾ അലസരും അഹങ്കാരികളും അധോലോക സംഘങ്ങളിലൊക്കെ വീണുപോകുന്നവരും അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് ഇടയാകുന്നവരും ഒക്കെ അതിലൊക്കെ വീണുപോകുന്നവരും ആകുന്നതും യാദൃശ്ചികമല്ല എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. സംഭവിക്കുന്ന നത്തിങ് ഈസ് ആക്സിഡന്റൽ, സംഭവിക്കുന്നതൊന്നും യാദൃശ്ചികമല്ല. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ നൽകുന്ന ജീവിത സാഹചര്യങ്ങൾ, നമ്മൾ നൽകുന്ന വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ഒക്കെ നമ്മൾ നൽകുന്ന സന്ദേശങ്ങൾ, ഈ സമൂഹം നൽകുന്ന സന്ദേശങ്ങൾ ഒക്കെ നമ്മുടെ കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട്. അവർ ശക്തമായ സന്ദേശങ്ങളാണ് അവർ സ്വീകരിച്ചെടുക്കുന്നത്. നമ്മുടെ സന്ദേശങ്ങൾ വളരെ പവർഫുൾ ആണ് എന്ന് അവർക്ക് തോന്നിയാൽ, നമ്മുടെ ജീവിത സാക്ഷ്യങ്ങൾ വളരെ പവർഫുൾ ആണ്, വളരെ ആകർഷകത്വമുള്ളതാണ്, അനുകരണീയമാണ് എന്ന് തോന്നിയാൽ കുട്ടികൾ നമ്മൾ പറയുന്നത് സ്വീകരിക്കുന്നു. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഇഫ് യു ഹാവ് എ പവർഫുൾ മെസ്സേജ് ടു കൺവേ ത്രൂ യുവർ ലൈഫ്, നമ്മുടെ ജീവിതം കൊണ്ട് വളരെ ശക്തമായ ഒരു സന്ദേശം നമ്മൾ നൽകുന്നുണ്ടെങ്കിൽ കുട്ടികൾ അത് സ്വീകരിക്കും. എന്നാൽ നമ്മുടെ സന്ദേശത്തെക്കാൾ, നമ്മുടെ ജീവിത സാക്ഷ്യങ്ങളെക്കാൾ കൂടുതൽ ശക്തമായ സാക്ഷ്യങ്ങളും കൂടുതൽ രസകരമായ അനുഭവങ്ങളും ഒക്കെ കൊടുക്കുന്ന ആളുകൾ അവർക്ക് ചുറ്റും അണിനിരക്കുമ്പോൾ ചിലപ്പോൾ നിർഭാഗ്യവശാൽ നമ്മുടെ സ്വാധീനം, നമ്മുടെ കുട്ടികളുടെ മേലുള്ള നമ്മുടെ സ്വാധീനം ഫലരഹിതമായി പോകുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഈ ആനുകാലിക നാളുകളിലെ ചില അനുഭവങ്ങൾ, എത്രയോ വേദനാജനകമായ അനുഭവങ്ങൾക്കാണ് മാതാപിതാക്കൾ സാക്ഷ്യം വഹിക്കുന്നത്. സോ എനിക്ക് പറയുവാനുള്ളത് ഇതാണ്, ദിസ് ഇസ് ടൈം ടു എക്വിപ് അവേഴ്സൽസ്, ദിസ് ഇസ് ടൈം ടു റീചാർജ് അവേഴ്സൽസ്. നമ്മളെ വീണ്ടും എക്വിപ് ചെയ്യുവാൻ പേരന്റിങ്ങിന്റെ ആയുധങ്ങൾ ധരിച്ചുകൊണ്ട്, ശക്തമായ ഇഫക്റ്റീവ് പേരന്റിങ്ങിന്റെ ടൂൾസ് ധരിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളെ വീണ്ടും റീഗെയിൻ ചെയ്യുവാനായിട്ട് ഉള്ള ഒരു അവസരമാണിത്. അങ്ങനെ നാം ചെയ്യണമെങ്കിൽ വി ഹാവ് ടു റീചാർജ് അവേഴ്സൽസ്. നമ്മളെ നമുക്കൊരു മൊബൈൽ ഫോണിനോട് വേണമെങ്കിൽ ഉപമിക്കാം. ഒരു മൊബൈൽ ഫോണ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആളുകൾക്ക് സന്ദേശങ്ങൾ അയക്കാറുണ്ട്, മൊബൈലിൽ കോള് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ കോളുകൾ ആളുകൾ സ്വീകരിക്കുകയും സന്ദേശങ്ങൾ ആളുകൾ സ്വീകരിക്കുകയും നമ്മുടെ ചിത്രങ്ങൾ നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇതേപോലെ തന്നെ മാതാപിതാക്കൾ കുട്ടികളോട് ആശയവിനിമയം നടത്തുന്നു, ചില മെസ്സേജസ് അവരുടെ ജീവിതത്തിലേക്ക് കൊടുക്കുന്നു, ചില ചിത്രങ്ങൾ അവരുടെ മനസ്സിൽ പതിപ്പിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പതിപ്പിക്കണമെങ്കിൽ, ഇങ്ങനെ സന്ദേശങ്ങൾ കൈമാറണമെങ്കിൽ മൊബൈൽ ഫോണിന് തീർച്ചയായും ചാർജ് ഉണ്ടായിരിക്കണം. അത് ചാർജ്ഡ് അല്ലാത്ത പക്ഷം നമുക്ക് മൊബൈൽ നമുക്ക് വെറുതെ നമ്പറുകൾ ഡയൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ, യാതൊന്നും പുറത്തേക്ക് പോവുകയില്ല, സന്ദേശങ്ങൾ എത്തേണ്ടടത്ത് എത്തുകയില്ല, പതിപ്പിക്കേണ്ട ചിത്രങ്ങൾ പതിപ്പിക്കാൻ സാധിക്കുകയില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മക്കളുടെ മുമ്പിൽ നമുക്ക് ഒരു നല്ല സ്ഥാനം, നല്ല ഒരു ചാർജ് ഉള്ളവരായി, പോസിറ്റീവ് എനർജി ഉള്ളവരായി, നല്ല മാതൃകാപരമായ ജീവിതമുള്ളവരായി, നല്ല ജെനുവിൻ ക്വാളിറ്റി ഉള്ളവരായി, നല്ല ട്രസ്റ്റ് വർത്തി പേഴ്സൺസ് ആയിട്ട്, വിശ്വസിക്കാൻ കൊള്ളാവുന്നവരായി ഒക്കെ കാണപ്പെടുമ്പോൾ
നമ്മുടെ കുട്ടികൾ നമ്മുടെ സന്ദേശങ്ങൾക്ക് കാതോർക്കും. മിനിയാന്ന് എനിക്ക് എറണാകുളത്ത് പനമ്പള്ളി നഗറിൽ വെച്ച് കുട്ടികളും മാതാപിതാക്കളും അടങ്ങുന്ന ഒരു സമ്മേളനത്തിൽ ഇതുപോലെ സംസാരിക്കേണ്ടതുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനൊരു സർവേ നടത്തി. ഞാൻ കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്താണ്? അതിന് അടുത്ത ചോദ്യം ഇതായിരുന്നു, നിങ്ങളുടെ മാതാപിതാക്കളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം തോന്നാത്ത കാര്യങ്ങൾ ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ ബഹുഭൂരിപക്ഷം ആളുകളും എഴുതിയ കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ചെറിയ പോയിന്റുകളാണ്, പക്ഷെ കുട്ടികളെ സംബന്ധിച്ച് അത് വളരെ പ്രധാനപ്പെട്ടതാണല്ലോ എന്ന് തിരിച്ചറിവ് എന്നെയും അത്ഭുതപ്പെടുത്തി. ഒന്ന്, അവർ പറഞ്ഞത് ഇതാണ്, സന്തോഷമുള്ള മുഖഭാവം. കുട്ടികൾ കൊതിക്കുന്നുണ്ട്, പല വാക്കുകളിലാണ് അവർ എഴുതുന്നത്. സന്തോഷത്തോടെ സ്വീകരിക്കണം, സ്നേഹത്തോടെ സ്വീകരിക്കണം, പ്രസന്നതയുള്ള ഒരു പെരുമാറ്റം നമ്മുടെ കുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ട്. ജീവിത പ്രാരബ്ധങ്ങൾക്കിടയിൽ, കഷ്ടപ്പാടുകൾക്കിടയിൽ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ചിലപ്പോൾ അവരെ നോക്കി പുഞ്ചിരിക്കുവാൻ, അവരെ നോക്കി സ്കൃത്യമായി സംസാരിക്കാനൊക്കെ നമ്മൾ മറന്നുപോകും. ആ സമയത്ത് വലിയ അപകടമൊന്നും വരാനില്ല, പക്ഷേ അവിടെയല്ല അപകടം സംഭവിക്കുന്നത്. അവർ പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ അവരെ നോക്കി ഹൃദ്യമായി പുഞ്ചിരിക്കുവാൻ, നല്ല മധുര വചസ്സുകൾ പറയുവാൻ, അവരെ ആകർഷിക്കുന്ന രീതിയിൽ സമ്മാനങ്ങൾ കൊടുക്കുവാൻ, ചേർത്ത് നിർത്തുവാൻ ഒക്കെ പല ആളുകളും ഉണ്ടാകും. അവരുടെ അജണ്ട ശരിയാകണമെന്ന് നിർബന്ധമില്ല, എല്ലാ ആളുകളും നല്ലവരായിരിക്കണമെന്നുമില്ല. അപ്പോൾ വീട്ടിൽ കിട്ടാത്ത സ്നേഹവും പരിഗണനയും സന്തോഷവും സമ്മാനങ്ങളും ഒക്കെ പുറത്ത് ലഭിച്ചു കഴിഞ്ഞാൽ അത് ആരെ എന്ന് നോക്കാതെ സൂര്യപ്രകാശത്തിന്റെ നേർക്ക് ഒരു ചെടി വളഞ്ഞു വളഞ്ഞു വളരുന്നത് പോലെ, എവിടെ നിന്ന് അംഗീകാരവും സ്നേഹവും ആശംസകളും അഭിനന്ദനങ്ങളും ലഭിക്കുന്നുവോ ആ വശത്തേക്ക്, സ്നേഹം ലഭിക്കുന്നുവോ ആ വശത്തേക്ക് ഈ ചെറിയ കുട്ടികളുടെ മനസ്സാണ്. അവർക്ക് അധികം പ്രായമില്ല, ഈ ബലഹീനമായ മനസ്സുകൾ ചാഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് അധോലോക പ്രവർത്തകരുടെ സംഘത്തിലേക്ക് നയിക്കപ്പെടാനുള്ള ഒരു വഴിയായി മാറാം. ചിലപ്പോൾ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും മാഫിയ സംഘങ്ങളിലേക്കുള്ള ഒരു ഇൻവിറ്റേഷനായിട്ട് മാറാം. ചിലപ്പോൾ പ്രണയ കുരുക്കുകളിലേക്കുള്ള ഒരു ഇൻവിറ്റേഷനായിട്ട് മാറാം. അതുകൊണ്ട് എൻ്റെ കുട്ടികൾ എഴുതി തന്ന വാക്കുകൾ ഞാൻ ആവർത്തിക്കുകയാണ്. അവരാഗ്രഹിക്കുന്നത് പ്രസന്നതയുള്ള, സന്തോഷത്തോടെ അവരെ സ്വീകരിക്കുന്ന മാതാപിതാക്കളെയാണ്. ബഹുഭൂരിപക്ഷം കുട്ടികളും എഴുതിയ ഒരു പോയിന്റ് അതാണ്, നമ്മളുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ അല്പം പ്രസന്നത നമുക്ക് ബോധപൂർവം എടുക്കാം. അവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ബ്രാഡ്ലി എന്ന് പറയുന്ന ജർമ്മൻകാരനായ ഒരു കൊച്ചു കവി പാടിയ കവിത ഞാനിപ്പോൾ ഓർക്കുകയാണ്. കവി ബാലനാണെങ്കിലും പറഞ്ഞത് വലിയ കാര്യമാണ്. ആ കുട്ടി ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, എന്നെ നിങ്ങൾ മെല്ലെ തലോടിയാൽ, എന്നെ നോക്കി പുഞ്ചിരിച്ചാൽ, ചിലപ്പോഴെങ്കിലും ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിച്ചാൽ ഞാൻ വളരും, തീർച്ചയായും വളരും. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അത് ഒരു ചെറിയ ബാലനാണ് എഴുതുന്നത്, 12-കാരനാണ് എഴുതിയെങ്കിൽ നമ്മുടെ മുമ്പിലിരിക്കുന്ന 17, 18, 19, 20 വയസ്സുള്ള കുട്ടികളിലും ഒരു ശിശുവുണ്ട്. നമ്മളിലും ഒരു ശിശുഭാവമുണ്ട്, എല്ലാവരിലും ഒരു ശിശുഭാവമുണ്ട്. അതുകൊണ്ടാണ് സിനിമയിൽ ശ്രീനിവാസൻ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്, ഈ കക്കിക്കുപ്പായത്തിനുള്ളിലും സ്നേഹം കൊതിക്കുന്ന ഒരു ഹൃദയമുണ്ട് എന്ന്. എല്ലാവരിലും സ്നേഹം കൊതിക്കുന്ന ഒരു ഹൃദയമുണ്ട്. അപ്പോൾ ആ നീഡ് നമ്മൾ തിരിച്ചറിയണം. ഇത് മാതാപിതാക്കൾക്കും ഉണ്ടെന്ന് കുഞ്ഞുങ്ങൾ തിരിച്ചറിയണം. എൻ്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മാതാപിതാക്കളും നിങ്ങളുടെ സ്നേഹം കൊതിക്കുന്നുണ്ട്, നിങ്ങളുടെ സാമീപ്യം അവർ കൊതിക്കുന്നുണ്ട്, നിങ്ങളുടെ സത്വചനങ്ങൾ, നല്ല വാക്കുകൾ അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ ഗുരുജനങ്ങൾ നിങ്ങളുടെ സ്നേഹമുള്ള പുഞ്ചിരി ആഗ്രഹിക്കുന്നുണ്ട്, സ്നേഹത്തോടുകൂടി നിങ്ങൾ അവരെ ഗ്രീറ്റ് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, നല്ല വാക്കുകൾ പറയണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഇത് പറയുമ്പോൾ, ഒരിക്കല് മെഡിക്കൽ കോളേജിൽ കോട്ടയത്ത് ഒരു ക്ലാസ്സിൽ ഞാൻ ഹൗസ് സർജൻസിന് പോയപ്പോൾ അവിടുത്തെ ഗുരുജനങ്ങൾ എന്നോട് പറഞ്ഞ ഒരു കാര്യം കൂടി എനിക്ക് ഓർമ്മ വരികയാണ്. അവർ പറഞ്ഞത് ഇതാണ്, ആദ്യത്തെ വർഷങ്ങളിൽ നമ്മൾ പഠിപ്പിക്കും, പഠിപ്പിക്കുന്ന കുറച്ച് ടീച്ചേഴ്സ് ഫൈനൽ ഇയറിലൊന്നും ഉണ്ടായിരുന്നു വരികയില്ല. ഫസ്റ്റ് ഇയറിൽ ഈ കുട്ടികൾ കണ്ടാൽ വളരെ സ്നേഹത്തോടുകൂടി വിഷയം, എവിടെ വെച്ച് കണ്ടാലും ഗ്രീറ്റ് ചെയ്യും, വളരെ സ്നേഹമായിരിക്കും. ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ കഴിഞ്ഞാൽ ഈ ടീച്ചേഴ്സ് ആയിരിക്കണമെന്നില്ല പഠിപ്പിക്കുന്നത്. പിന്നെ ഇവരെ വഴിക്ക് വെച്ച് കണ്ടാൽ മൈൻഡ് ചെയ്യാറേ ഇല്ലാത്തതുപോലെയുള്ള പെരുമാറ്റമുണ്ട് എന്നിങ്ങനെ അന്ന് ഒരിക്കൽ വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞത് ഞാൻ ഓർമ്മിക്കുകയാണ്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മുടെ ഗുരുജനങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾ, ഇവര് നമ്മളുടെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ്. നമ്മുടെ ഫോർമേഷനിൽ ഏറ്റവും വലിയ പങ്കുവഹിക്കുന്നവരാണ്. മാതാപിതാ, ഗുരു, ദൈവം എന്നതൊക്കെ ഒരു പഴമൊഴിയായി നിങ്ങൾക്ക് തോന്നാം, എങ്കിലും ദൈവത്തിന്റെ സ്വഭാവമുള്ളവരാണ് ഈ വ്യക്തികളെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. സൃഷ്ടിസ്ഥിതി സംഹാരശേഷി നമ്മുടെ മാതാപിതാക്കൾക്കുണ്ട്, ഗുരുജനങ്ങൾക്കുണ്ട്, അപ്പോഴേ നമുക്ക് കുട്ടികൾക്കും ഉണ്ട്. നമുക്ക് ഈ മൂന്ന് സാധ്യതകൾ, നമ്മളിൽ എല്ലാവരിലും ഈശ്വര ചൈതന്യമുണ്ട്. ആ ഈശ്വര ചൈതന്യത്തിന്റെ സ്വഭാവം വേണമെങ്കിൽ നമുക്ക് നല്ലൊരു ജീവിതം സൃഷ്ടിക്കാം, നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കാം, നല്ല ഭാവി നനഞ്ഞെടുക്കാൻ സാധിക്കും.
നല്ല മക്കളെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നല്ല മക്കളാണ് നല്ല മാതാപിതാക്കൾക്ക് രൂപം കൊടുക്കുന്നതെന്നും കൂടി ഞാൻ പറയട്ടെ. ചൈൽഡ് ഈസ് ദ ഫാദർ ഓഫ് മാൻ എന്ന് പറയാറുണ്ട്. മാതാപിതാക്കളോട് നമ്മൾ നന്നായി പെരുമാറുമ്പോൾ അവർ നല്ലതായി തിരികെയും പെരുമാറും. കുട്ടികളോട് നമ്മൾ നന്നായി പെരുമാറുമ്പോൾ ആ കുട്ടികൾ നമ്മളോട് നന്നായി പെരുമാറും. അപ്പോൾ നല്ല ഒരു സൃഷ്ടിപരമായ സാധ്യത എല്ലാ വ്യക്തികളുടെ മനസ്സിലുമുണ്ട്. വേണമെങ്കിൽ നമുക്ക് സ്ഥിതിയിൽ തുടരാം. നമുക്ക് ചില ചിട്ടകളും ചില ശാഠ്യങ്ങളും പണ്ട് നമ്മൾ പഠിച്ച ചില പാഠങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വളരെ സ്ട്രോങ് ആയിട്ടിരിക്കുന്നു. പഠിച്ചതേ ഞാൻ പാടൂ എന്ന് പറഞ്ഞുകൊണ്ട് അഡാപ്റ്റബിലിറ്റി ക്വോഷ്യന്റ് എന്ന് പറയുന്ന ഈ മാറുന്ന ലോകത്തിനൊപ്പം മാറുവാനുള്ള മാറ്റങ്ങൾക്കൊപ്പം നീങ്ങാനുള്ള മനസ്ഥിതി ആണ് അഡാപ്റ്റബിലിറ്റി ക്വോഷ്യന്റ്. ഫ്ലെക്സിബിലിറ്റി ഇൻ തിങ്കിങ് സ്പീക്കിംഗ് ആക്ടിങ്, സാഹചര്യത്തിനനുസരിച്ച് മാറാനുള്ള കഴിവിനെയാണ് അഡാപ്റ്റബിലിറ്റി ക്വോഷ്യന്റ്. അഡാപ്റ്റബിലിറ്റി ക്വോഷ്യന്റ് ഒട്ടും ഇല്ലാതെ തന്നെ ഞാൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾ നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ കുട്ടികളാണെങ്കിലും ഈ കോവിഡ് പീരീഡില് പാൻഡമിക് പീരീഡിൽ കോളേജൊക്കെ അടച്ചിട്ടു, ഇനി എനിക്ക് പഠിക്കാൻ പറ്റിയല്ല എന്നൊക്കെ പറഞ്ഞ് മാറ്റങ്ങൾക്കൊപ്പം മാറാതെ നിൽക്കുകയാണെങ്കിൽ വലിയ നഷ്ടം അവർക്കുണ്ടാകും. ഈ മാറ്റത്തിനൊപ്പം നീങ്ങുവാനായിട്ടുള്ള അഡാപ്റ്റബിലിറ്റി ക്വോഷ്യന്റ് നമ്മൾ എല്ലാവരും കാണിക്കണം. അങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് നല്ല ഒരു സൃഷ്ടിപരമായ സാധ്യതകൾ, ക്രിയേറ്റീവ് പോസിബിലിറ്റീസ് നമ്മുടെ മുമ്പിൽ തുറന്ന് തുറന്ന് വരും. രണ്ടാമതായിട്ടുള്ള സാധ്യത, ഈശ്വരന്റെ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ദൈവ സ്വഭാവങ്ങൾ, സൃഷ്ടിസ്ഥിതി സംഹാരം എന്ന് പറയാറുണ്ട്. അപ്പോൾ സ്ഥിതിയിൽ വേണമെങ്കിൽ തുടരുക എന്ന് പറഞ്ഞാൽ പഠിച്ചത് പാടി നിൽക്കുക, മാറ്റങ്ങൾക്ക് തയ്യാറാകാത്ത അവസ്ഥ, അവിടെ പരാജയം ഉണ്ടാകും. മൂന്നാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് സംഹരിക്കുന്ന അവസ്ഥയാണ്. ഒന്നും മനസ്സിലാക്കാതെ ബോംബ് പൊട്ടുന്നത് പോലെ എക്സ്പ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുക. എപ്പോഴും വീട്ടിൽ ഗർജനവും ഭർസനവും മാത്രമാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ നമുക്ക് കൈമോശം വന്നു പോകും. നമ്മുടെ കുട്ടികൾ മാതാപിതാക്കളോട് അകാരണമായി അനാവശ്യമായി തട്ടിക്കേറുകയും കോപിക്കുകയും ചെയ്താൽ യു ആർ കില്ലിങ് യുവർ പേരൻസ് മെന്റലി ആൻഡ് സ്പിരിച്വലി. നമ്മുടെ കുഞ്ഞുങ്ങൾ മാതാപിതാക്കളോട് ആദരവില്ലാതെയാണ് പെരുമാറുന്നതെങ്കിൽ മാതാപിതാക്കൾ, നല്ല മാതാപിതാക്കളുടെ മനഃശക്തി, അവരുടെ ആത്മവിശ്വാസം, അവരുടെ മനസ്സമാധാനം നമ്മൾ കെടുത്തിക്കളയുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ച കാര്യങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ കാണിച്ച മണ്ടത്തരങ്ങളൊക്കെ നമ്മൾ ഓർക്കുകയാണ്. അഡാപ്റ്റബിലിറ്റി ക്വസ്റ്റ്യൻ മാറ്റങ്ങൾക്കനുസരിച്ച് മാറുവാനും സാഹചര്യങ്ങൾക്കനുസരിച്ച് ഫ്ലെക്സിബിലിറ്റിയോടെ പെരുമാറാനും ഒക്കെ സാധിക്കാതെ പ്രണയക്കുരുക്കുകളിലൊക്കെ ചെന്ന് ചാടുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ രണ്ട് വർഷങ്ങൾക്കുള്ളിൽ നടന്ന സംഭവങ്ങൾ, പറവൂര്, ദേവിക എന്ന് പറയുന്ന പെൺകുട്ടി, മിഥുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വീട്ടിലെത്തി അവളെ കൊലപ്പെടുത്തി കളഞ്ഞു, അതുപോലെ എറണാകുളത്ത് ഉള്ള ഈബ എന്ന് പറയുന്ന പെൺകുട്ടിയെ സഫൻ ഷാ എന്ന് പറയുന്ന ഒരു പയ്യൻ വീട്ടിലെത്തി കൊലപ്പെടുത്തി. കഴിഞ്ഞ ദിവസം നമ്മൾ പാലായിൽ സംഭവിച്ച കാര്യം വളരെ ഹൃദയഭേദകമായ ഒരു കാര്യമാണ്. വളരെ നിഥിന എന്ന് പറയുന്ന ഏകപുത്രി, ഒരമ്മയുടെ ഏകപുത്രി, ആ വീടിന്റെ അത്താണിയും പ്രതീക്ഷയുമായിരുന്ന കുട്ടി, പ്രണയത്തിന്റെ അപക്വമായ പ്രണയത്തിന്റെ, പ്രണയം എന്നുള്ള വാക്ക് പോലും നമുക്ക് പറയാൻ സാധിക്കില്ല, അപക്വമായ പ്രണയത്തിന്റെ തിരത്തണ്ണലിൽ ജീവൻ ഹോമിക്കേണ്ടി വന്നു. ആ ഈ ചെറുപ്പക്കാരുടെ ജീവിതവും കൂടി ആലോചിച്ച് നോക്കുക. മിഥുനും സഫറും അഭിഷേകും ഒക്കെ മാതാപിതാക്കളുടെ നഷ്ടമായി മാറി അവർ ചെയ്ത കുറ്റകൃത്യത്തിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നു. അപ്പോൾ രണ്ട് കൂട്ടർക്കും നഷ്ടമല്ലാതെ ഈ പ്രണയത്തിൽ അവർക്ക് ലാഭമൊന്നും ഉണ്ടാകുന്നില്ല. ഇതുപോലെ നഷ്ടപ്പെടുവാനും കഷ്ടപ്പെടുവാനും നമ്മുടെ കുഞ്ഞുങ്ങൾക്കിടയായാൽ നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ കൊല്ലുകയാണ്, അക്ഷരാർത്ഥത്തിൽ കൊല്ലുകയാണ്. എനിക്കും മൂന്ന് കുട്ടികളുണ്ട്. സഹിക്കാൻ സാധിക്കുകയില്ല മാതാപിതാക്കൾക്ക് ഇങ്ങനെയൊക്കെയുള്ള ഓരോ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ചെയ്തതാണെന്ന് കുട്ടികൾ പറയും. പക്ഷേ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഏറ്റവും ചേർന്ന് നിൽക്കേണ്ടത് ഈ പ്രായത്തിൽ നിങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്നവരോടാണ്. ഈ ലോകത്തിൽ അക്ഷരാർത്ഥത്തിൽ ഒരു നഗ്ന സത്യം ഞാൻ വിളിച്ചു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മകനെ, ഒരു മകളെ, അല്ലെങ്കിൽ ഒരു ടീനേജറായിട്ടുള്ള ഒരു പെൺകുട്ടിയെ, ആൺകുട്ടിയെ ഏറ്റവും അധികം കരുതുന്നതും സ്നേഹിക്കുന്നതും മറ്റാരുമല്ല അവന് ജന്മം നൽകിയ മാതാപിതാക്കളാണെന്ന് ഞാൻ അടിവരയിട്ട് പറയുകയാണ്. നിങ്ങളെ ഇന്ന് സ്നേഹിക്കുന്നു എന്ന് പറയുന്ന നിങ്ങളുടെ പല കൂട്ടുകാരും നിങ്ങൾ എക്സാമിനേഷനിൽ മാർക്ക് കുറയുകയും അടുത്ത കോഴ്സിന് അഡ്മിഷൻ കിട്ടി അവരുടെ കൂടെ എത്താതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഔട്ട് ഓഫ് സൈറ്റ്, ഔട്ട് ഓഫ് മൈൻഡായി മാറും. എന്നാൽ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ പരീക്ഷയിൽ വിജയിച്ചാലും തോറ്റുപോയാലും നിങ്ങളെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നവരാണ്. നിങ്ങൾക്ക് ക്യാൻസർ പിടിപെട്ടാലും കുഷ്ഠരോഗം പിടിപെട്ടാലും നിങ്ങളുടെ കൈയും കാലും ഒടിഞ്ഞ് നിശ്ചലനായി നിങ്ങൾ കട്ടിലിൽ കിടന്നാലും നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കാത്തത് നിങ്ങളുടെ മാതാപിതാക്കളാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടു പോയാലും, സെക്ഷുവലി അബ്യൂസ്ഡായി മനസ്സും ശരീരവും തകർന്നവരായി നിങ്ങൾ വീട്ടിലേക്ക് വന്നാലും നിങ്ങളെ ഉപേക്ഷിക്കാത്തവർ നിങ്ങളുടെ മാതാപിതാക്കളാണ്. മറക്കരുത് കുഞ്ഞുങ്ങളെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്, നമ്മുടെ പെരുമാറ്റം കൊണ്ട്, നമ്മുടെ രീതി കൊണ്ട്
നമ്മൾ പരസ്പരം തകർക്കുന്നവരാകരുത്. കുഞ്ഞുങ്ങളെ ഈ സാഹചര്യത്തിൽ പ്രത്യേകം ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ, നമ്മൾ അബദ്ധത്തിൽ ചാടരുത്. നമ്മുടെ മാതാപിതാക്കളുടെ നെഞ്ചിനുള്ളിൽ തീയാണ്, നമ്മുടെ കുഞ്ഞുങ്ങള് കണ്ണടച്ചാൽ നീയാണ്, നെഞ്ചിനുള്ളിൽ നീയാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പാട്ടൊക്കെ പാടി നടക്കും. ഏതെങ്കിലും ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒക്കെ ഓർത്ത് നിന്നെ മാത്രം നനച്ചിരിക്കുന്നു കൺമണി എന്റെ പെൺമണി എന്നൊക്കെ പാട്ടൊക്കെ പാടി നമ്മളിങ്ങനെ നടക്കും. പക്ഷേ നമ്മുടെ മാതാപിതാക്കളുടെ നെഞ്ചിനുള്ളിൽ തീയുണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴത് മനസ്സിലാവുകയില്ല, പ്രായമാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അവരുടെ ആകാംക്ഷ കൊണ്ട്, അവരുടെ സ്നേഹം കൊണ്ട്, അവരുടെ ഉത്കണ്ഠ കൊണ്ട് ചിലപ്പോഴൊക്കെ അവർ നിങ്ങളോട് ദേഷ്യപ്പെടാനിടയുണ്ട്. കുട്ടികൾ എഴുതി തന്നതിനകത്തെ രണ്ടാമത്തെ കാര്യം, ഏറ്റവും ഇഷ്ടപ്പെടാത്ത കാര്യം ദേഷ്യപ്പെടുന്നതും വഴക്ക് പറയുന്നത്, കൂടെ കൂടെ വഴക്ക് പറയുന്നതാണ്, വിമർശിക്കുന്നത്, ക്രിട്ടിസിസം അവർ ഇഷ്ടപ്പെടുന്നില്ല എന്നെഴുതി. അതുകൂടാതെ അവരെഴുതി ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഞാൻ പറയുകയാണ്, നെവർ കമ്പാരിസൺ നടത്തുന്നത്, കുട്ടികളെ പരസ്പരം താരതമ്യപ്പെടുത്തുന്നത്, മറ്റു കുട്ടികളുമായി താരതമ്യപ്പെടുത്തുന്നത് ഒക്കെ കുട്ടികൾ വളരെ അനിഷ്ടകരമായ അനുഭവങ്ങളായി പറയുകയുണ്ടായി. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കുന്ന ആ പ്രസന്നതയുള്ള പുഞ്ചിരിക്കുന്ന ഒരു മുഖം നമുക്ക് കുറച്ചു നേരമെങ്കിലും സമ്മാനിക്കാൻ സാധിക്കുമോ? ഞാൻ ഇതേക്കുറിച്ച് പറയുമ്പോൾ ഒരു ക്വാളിറ്റി ടൈം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കണം എന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ക്വാളിറ്റി ടൈം എന്ന് പറഞ്ഞാൽ ഗുണമേന്മയുള്ള സമയം എന്നാണ്. ഗുണമേന്മയുള്ള സമയം എന്ന് പറഞ്ഞാൽ കൊടുക്കുന്നയാൾക്കും സ്വീകരിക്കുന്നയാൾക്കും അല്ലെ പരസ്പരം വളർത്തുന്ന, ശക്തിപ്പെടുത്തുന്ന, സ്വാന്തനിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന നിമിഷങ്ങൾ, മണിക്കൂറുകൾ ഒക്കെ ആകട്ടെ. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന സമയം, മുഴുവൻ സമയം ഞാൻ അവനെ അടുത്തിരുത്തി പഠിപ്പിക്കുകയാണ്, ഇടയ്ക്കിടയ്ക്ക് കിഴക്ക് കൊടുത്ത്, ഇടയ്ക്കിടയ്ക്ക് അടി കൊടുക്കും, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചീത്ത വിളിക്കും, അങ്ങനെ ഞാൻ അവനെ ഉന്തി മരം കയറ്റുകയാണ്. ക്വാളിറ്റി ടൈം അല്ല. നമ്മൾ ഇരിക്കുന്ന സമയത്ത്, നമ്മുടെ കുട്ടിയുടെ അടുത്ത് നമ്മൾ ഇരിക്കുമ്പോൾ കുട്ടിയുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നുണ്ടെങ്കിൽ, ആത്മാഭിമാനം വർദ്ധിക്കുന്നുണ്ടെങ്കിൽ, അവൻ കൂടുതൽ ആനന്ദമുള്ളവനായി മാറുന്നുണ്ടെങ്കിൽ, അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ആ സമയം ക്വാളിറ്റി ടൈമാണ്. നിങ്ങളുടെ മാതാപിതാക്കളോടൊപ്പം നിങ്ങൾ ചെലവഴിക്കുന്ന സമയത്ത് ആ മുഖത്തൊരു പുഞ്ചിരി വിരിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ, മക്കളെ, നിങ്ങളെക്കുറിച്ച് കേട്ട് അവർക്ക് സന്തോഷിക്കുവാനായിട്ട് നിങ്ങളുടെ സ്കൂളിലെയും കോളേജിലെയും ഒക്കെ വിവരങ്ങൾ കേൾക്കാൻ കൊതിയുണ്ട് മാതാപിതാക്കൾക്ക്. ഇന്ന് ക്ലാസ്സിൽ എന്ത് നടന്നു, ക്ലാസ്സിൽ എന്ത് നടന്നു എന്നൊക്കെ കേൾക്കുവാനായിട്ട് മാതാപിതാക്കൾക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരാണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. ഇന്ന് നിങ്ങൾ എന്താണ് ലേറ്റ് ആയിപ്പോയത് വിശദമായി അറിയാൻ അവർക്ക് ആഗ്രഹമുണ്ട്. ഏതെങ്കിലും വീടുകളിൽ സന്ദർശിച്ചാൽ അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹത്തോടുകൂടി നിൽക്കുന്ന മാതാപിതാക്കൾക്ക് അവർ ആഗ്രഹിക്കുന്ന ഒരു പെരുമാറ്റം, ഒരു ടാർഗറ്റ് സ്റ്റോക്ക് എന്ന് പറയും, ആ ഒരു പെരുമാറ്റം നമ്മൾ സമ്മാനിക്കുമ്പോൾ അവരുടെ മുഖത്തൊരു പുഞ്ചിരി വിരിയിക്കാൻ, ഹൃദയത്തിൽ ആശ്വാസം നിശ്വാസം ഉണ്ടാക്കുവാൻ, മനസ്സിൽ പ്രതീക്ഷകളുടെ പൂകൾ വിരിയിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇത് രണ്ടു കൂട്ടരും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയുവാനുള്ളത്, പേരന്റിങ് സ്റ്റൈലിനെ കുറിച്ച് ഞാൻ പെട്ടെന്ന് കുറഞ്ഞ സമയങ്ങളിൽ ഞാൻ വേഗം രണ്ടു കൂട്ടർക്കുമായിട്ട് പറയുകയാണ്. നാല് തരത്തിലാണ് നമ്മൾ പേരന്റിങ് സ്റ്റൈല് സാധാരണഗതിയിൽ നടത്തുന്നത്. ഒന്നാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത്, ഈ കാലഘട്ടത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അതോറിറ്റേറിയൻ ടൈപ്പ് ഓഫ് പേരന്റിങ്, അതോറിറ്റേറിയൻ, വളരെ അതോറിറ്റിയോടുകൂടി കുട്ടികളെ നിയന്ത്രിക്കുകയും ഭരിക്കുകയും ഒക്കെ ചെയ്യുന്ന കൺട്രോളിങ് പേരന്റ്സ് ആണ് അവർ. വളരെ അധികം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ഞാൻ ഒരു കൗൺസിലർ കൂടിയാണ്, വർഷങ്ങളായുള്ള എന്റെ ട്രെയിനിങ് എക്സ്പീരിയൻസ്, 33 years ഓഫ് ടീച്ചിങ് എക്സ്പീരിയൻസ്, കൗൺസിലിംഗ് എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണ്, വളരെ അധികം സ്ട്രിക്റ്റ് ആയിട്ട് കുട്ടികളോട് ഇടപെടുന്ന ഡിസിപ്ലിനേറിയൻസ് ആയിട്ടുള്ള പേരൻസിന്റെ കുട്ടികൾക്ക് അല്പം സന്തോഷക്കുറവ് ഞാൻ കാണുന്നുണ്ട്. അവര് വേഗം മറ്റു കൂട്ടുകെട്ടുകളിലേക്ക് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കുറച്ച് ഒരു ഫ്രീഡം അനുവദിക്കാത്ത സാഹചര്യങ്ങൾ, എല്ലായ്പ്പോഴും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് പൊട്ടിത്തെറിക്കുകയും ചൂരലെടുത്തടിക്കുകയും കയറെടുത്തടിക്കുകയും ഒക്കെ ചെയ്യുന്ന പേരൻസ് ഉണ്ട്. പലപ്പോഴും കരഞ്ഞുകൊണ്ട് കുട്ടികൾ എന്നെ ദേഹത്തെ ഏറ്റിരിക്കുന്ന മുറിവുകൾ കാണിച്ചിട്ടുണ്ട്. ഷട്ടൂരി പുറത്തേറ്റ അടികൾ കാണിച്ച ചെറുപ്പക്കാരനെ ഞാൻ ഓർമ്മിക്കുകയാണ്. അതുപോലെ മുഖത്തിനിട്ട് പിതാവ് അടിച്ചിട്ട് പൊട്ടി ചെവിയിൽ നിന്നും ഫ്ലൂയിഡ് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു യുവാവിനെയും ഒരു സ്റ്റുഡന്റിനെയും എന്റെ മനസ്സിൽ വേദനയോടുകൂടി ഞാൻ ഓർമ്മിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ അൺകൺട്രോളബിൾ ആങ്കറോടുകൂടി നമ്മൾ പെരുമാറുകയാണെങ്കിൽ, യു കെൻ നെവർ ഗെറ്റ് യുവർ ചൈൽഡ്, ഒരിക്കലും നിങ്ങളുടെ കുട്ടിയുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം നമുക്ക് കിട്ടുകയില്ല, അവരെ നമുക്ക് ചേർത്ത് നിർത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അത്തരം സ്ട്രിക്റ്റ് ആയിട്ട് ഒരു ഹിറ്റ്ലർ ലൈക്ക് പേരന്റിങ്, ഹിറ്റ്ലറിന്റെ പോലെ ഭയാനകമായ ഭയപ്പെടുത്തുന്ന ഒരു പേരന്റിങ് വന്നു കഴിഞ്ഞാൽ ഹിറ്റ്ലർ ലൈക്ക് ചിൽഡ്രൻ ആയി മാറും എന്നതാണ് ഒരു സത്യം. ഹിറ്റ്ലറിന്റെ പേരൻസ് അദ്ദേഹത്തോട് ക്രൂരമായി പെരുമാറിയത് കൊണ്ടാണ്, പിതാവ് ക്രൂരമായി പെരുമാറിയത് കൊണ്ട് അദ്ദേഹം ക്രൂരതയുടെ ആൾരൂപമായിട്ട് മാറിയത്. അപ്പോൾ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അതാണ് നമ്മൾ കൊയ്യുന്നത്. വട്ട് യു വാണ്ട്, പ്ലാന്റ് ഇറ്റ് ഫസ്റ്റ്. നമുക്ക് എന്താണ് വേണ്ടത് അത് നമ്മൾ ആദ്യം പ്ലാന്റ് ചെയ്യുക. നമുക്ക് വേണ്ടത് സ്നേഹമല്ലേ? നമുക്ക് വേണ്ടത് സൗഹാർദ്ദമല്ലേ?
നമുക്ക് വേണ്ടത് പരിഗണനയല്ലേ. വി നീഡ് ലവ്, കെയർ, അറ്റൻഷൻ, ഇതൊക്കെ നമുക്ക് വേണം. നമുക്ക് വേണ്ടത് അവരുടെ സാമീപ്യമല്ലേ, അവരുടെ സന്തോഷം നൽകുന്ന സംസാരമല്ലേ നമുക്ക് വേണ്ടത്. ഇവർ ആരും നമ്മൾക്ക് നമ്മളെ ഭക്ഷണമൊക്കെ നടത്തി വളർത്തി വലുതാ അങ്ങനെ ആക്കേണ്ട കാലത്തിലൊന്നുമല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മളെല്ലാവരും ഇപ്പോൾ സെൽഫ് സഫിഷ്യൻ്റ് ആയി നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കുന്ന കാലമാണ്. വാർദ്ധക്യത്തിൽ നമുക്ക് അവരുടെ സാമീപ്യവും സ്നേഹവും ഒക്കെ സാധ്യമാകുമോ എന്നറിഞ്ഞുകൂടാ ഒന്നും പ്രതീക്ഷിക്കാതെ അൺകണ്ടീഷണലായി അവർക്ക് നമുക്ക് നന്മ വിതച്ചു കൊടുക്കാം, സ്നേഹം കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് കൊയ്തെടുക്കാൻ സാധിക്കും. ഒരു പ്രതീക്ഷയും വെക്കാതെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് വളർത്താൻ സാധിക്കുമ്പോൾ നമുക്ക് തീർച്ചയായും നമ്മുടെ കുട്ടികളുടെ സ്നേഹം മടക്കി കിട്ടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതും മനസ്സിലാക്കുന്നതും. അപ്പോൾ അതോറിറ്റേറിയൻ പേരന്റിംഗ് സ്റ്റൈൽ ഈസ് നോട്ട് എ ഡിസൈറബിൾ സ്റ്റൈൽ ഓഫ് പേരന്റിംഗ് എന്ന് ഞാൻ ഒത്തിരി കഠിനമായ കർശനമായ പേരന്റിങ്ങിലൂടെ കുട്ടികളെ നേടിയെടുക്കാൻ സാധിക്കില്ലെന്ന് ഈ കഴിഞ്ഞ ദിവസം കൂടി എനിക്ക് മനസ്സിലാകുകയുണ്ടായി. വളരെ ഉയർന്ന ഉദ്യോഗസ്ഥരായിട്ടുള്ള രണ്ട് പേരുടെ ഒരു മകൻ എന്നെ എനിക്ക് കൗൺസിലിംഗിന് അവസരമുണ്ടായി. ആ കുട്ടി വളരെ ദുഃഖിതനാണ്. അപ്പൊ ഈ കുട്ടിയോട് ഞാൻ പറഞ്ഞു, ആശ്വാസമൊക്കെ പറഞ്ഞ് കുട്ടിക്ക് ഒരു ലക്ഷ്യമൊക്കെ നമ്മൾ ഉണ്ടാക്കാനായിട്ടൊക്കെ സഹായിച്ചു കൊടുത്തു. കുറെ സ്നേഹമായിട്ടൊക്കെ കുട്ടിയോട് സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് ടീച്ചറിനെ വിളിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ കുട്ടി പറഞ്ഞു, എനിക്ക് ഫോൺ അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടുകയില്ല എന്ന് പറഞ്ഞു. വളരെ സമ്പന്നമായി കുടുംബത്തിലെ വളരെ സൗഭാഗ്യത്തിന്റെ നടുവിൽ ജീവിക്കുന്നു എന്ന് നമ്മൾ കരുതുന്ന കുട്ടിയിൽ നിന്ന് അത് കേട്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഈ കുട്ടിക്ക് സ്വന്തമായി ഒരു ഫോൺ ഇല്ലാന്ന് എനിക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ക്ലാസ്സൊക്കെ എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യുന്നത് വെച്ച് പറഞ്ഞു, ക്ലാസ് ടൈമിൽ മാത്രമാണ് എനിക്ക് ഫോൺ തരുന്നത്, അത് കഴിഞ്ഞാൽ പിന്നെ ഒറ്റ മിനിറ്റ് പോലും എനിക്ക് ഫോൺ തരാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു ആശയവിനിമയത്തിന്റെ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഒരു കുറവ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായി. ആ കുഞ്ഞിന് ആരെയെങ്കിലും വിളിക്കണമെങ്കിൽ അവനെ വിശ്വാസത്തോടുകൂടി ആ ഫോൺ കൊടുക്കുവാൻ, അവന്റെ അച്ഛൻ്റെയും അമ്മയുടെയും വിശ്വാസം ആർജിച്ചെടുക്കുവാനും എങ്ങനെ കുട്ടിക്കും കുട്ടിയെ വിശ്വസിക്കുന്നതിനും മാതാപിതാക്കൾക്കും സാധിക്കാതെ പോയതിന്റെ ദുഃഖം മുഴുവൻ ഉറഞ്ഞുകൂടിയ ഒരു മുഖമായിരുന്നു ഞാൻ കണ്ടത്. അപ്പോൾ എന്ന് കരുതി യാവും പകലും മൊബൈലിൽ എന്താണ് കുട്ടി ചെയ്യുന്നതെന്ന് യാതൊരു വിവേകവുമില്ലാതെ ഇരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, അതിലേക്ക് ഞാൻ കടന്നു വരികയാണ്. അടുത്ത ടൈപ്പ് ഓഫ് പേരന്റിങ് എന്ന് പറയുന്നത് പെർമിസീവ് പേരന്റിങ് ആണ്. പെർമിഷൻ കൊടുത്തിരിക്കുകയാണ്, എല്ലാ കാര്യത്തിനും പെർമിഷൻ. ചില വീടുകളിൽ മാതാപിതാക്കൾ അടിമകളെ പോലെയാണ്, സ്ലേവ്സിനെ പോലെയാണ് കുട്ടികൾ പറയുന്നത്. ഇന്ന് ദോശ മതി, ഇന്ന് ഇഡലി മതി, ഇന്ന് അത് മതി, എനിക്ക് ഇത്ര രൂപ വേണം, എനിക്ക് ഇന്നത് വേണം എന്നവരിങ്ങനെ ഭയപ്പെടുത്തുന്നത് പോലെ പറയുന്നു. യുവേഴ്സ് വെരി ഒബീഡിയന്റലി എന്ന് പറഞ്ഞതുപോലെ മാതാപിതാക്കൾ അനുസരണയോടുകൂടി എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുത്തുകൊണ്ട് നിൽക്കുന്നു. എല്ലാ എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ എല്ലാറ്റിനും പെർമിഷൻ കൊടുക്കുന്നു. എവിടെ പോകണമെങ്കിലും ചോദിക്കാറില്ല, ചോദിച്ചാൽ തന്നെ പെർമിഷൻ ഗ്രാൻഡഡ് ആണ്. ഇനി ചോദിക്കാതെ പോയാലും അത് അതിനൊന്നും ഉള്ള ഒരു അധികാരമില്ലാത്ത മാതാപിതാക്കൾ കുട്ടികൾ എവിടെ പോകുന്നു എന്നൊക്കെ അനുവാദം ചോദിച്ചു പോകാനുള്ള ഒരു അത്രമാത്രം പോലും നിയന്ത്രണം ഏർപ്പെടുത്താൻ സാധിക്കാത്ത മാതാപിതാക്കൾ, അങ്ങനെ എല്ലാത്തിനും പെർമിഷൻ കൊടുക്കുന്ന, ഏത് സ്ഥലത്ത് ആരോടും ഇടപെടാൻ പെർമിഷൻ കൊടുക്കുന്ന, എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ വന്ന് കയറാനും എപ്പോൾ വേണമെങ്കിലും പറയാതെ ഇറങ്ങി പോകുവാനും ഒക്കെ ഇങ്ങനെ പെർമിഷൻ ഗ്രാൻഡഡ് എന്ന് പറയുന്ന പേരൻസ്, അവർ കുഞ്ഞുങ്ങളെ ഭയപ്പെടുന്നവരാണ്. നമ്മുടെ ഉദരത്തിൽ ഉത്ഭവിച്ച, നമ്മുടെ ജന്മം നൽകിയ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് വേണ്ട വിധത്തിൽ സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഈ പ്രായത്തിൽ അവരെ വേണ്ട വിധത്തിൽ ഗൈഡ് ചെയ്യാൻ, അവർക്കൊരു ഫോർമേഷൻ കൊടുക്കുവാൻ, അവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കുവാൻ, അവരെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുവാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ സംഭവിക്കുന്നതൊന്നും യാദൃശ്ചികമല്ല. നമ്മുടെ ആ അലംഭാവം കൊണ്ട്, നമ്മുടെ ലാക്ക് ഓഫ് കോൺഫിഡൻസ് ആൻഡ് കറേജ് ടു ഗൈഡ് അവർ ചിൽഡ്രൻ, കുട്ടികളെ നയിക്കുവാനുള്ള നമ്മുടെ കറേജിന്റെ കോൺഫിഡൻസിന്റെ നമ്മുടെ ധാർമ്മിക ശക്തിയുടെ കുറവ് കൊണ്ട് കുട്ടികൾ കൈമോശം വന്നാൽ അത് യാദൃശ്ചികമായ ഒരു നഷ്ടമായി കരുതാൻ പറ്റുകയില്ല. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള മാതാപിതാക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. എന്തിനും ഏതിനും സ്വാതന്ത്ര്യം കൊടുക്കുന്ന, ചോദിക്കുന്നതെല്ലാം അനുവദിക്കുന്ന മാതാപിതാക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വന്നു, അവരുടെ എല്ലാ സുഖ സൗകര്യങ്ങളും സാധിച്ചു കൊടുക്കുന്നു. നോ എന്നൊരു വാക്ക് കേൾക്കാൻ ശക്തിയില്ലാത്ത കുഞ്ഞുങ്ങളായി നമ്മുടെ കുട്ടികൾ മാറുന്നു. ഇന്നലെ ഞാൻ ഒരു വ്യക്തിയുമായി സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഇതാണ്, ഇന്ന് യുവജനങ്ങൾ എസ്പെഷ്യലി യൂത്ത് ടീനേജേഴ്സ് ആൻഡ് യൂത്ത് അവർ നേരിടുന്ന ഒരു വലിയ പ്രശ്നം. അതൊരു കമ്പനി എക്സിക്യൂട്ടീവാണ് എന്നോട് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, യുവജനങ്ങൾ നേരിടുന്ന വലിയ പ്രശ്നം, ദർ ഇന്നബിലിറ്റി ടു വിത്ത്സ്റ്റാൻഡ് എ നോ. നോ എന്ന് പറയുന്നത് കേൾക്കാനുള്ള ശക്തി ഇല്ലാത്തവരായി പോകുന്നു. നോ എന്ന് പറയുന്നത് ഒരു ചെറിയ തിരുത്തല് താങ്ങാൻ ശക്തിയില്ല. ചെറിയ അല്പം സ്വരമുയർത്തി അതോറിറ്റീസ് ആരെങ്കിലും സംസാരിച്ചാൽ, അമ്മയോ അച്ഛനോ സംസാരിച്ചാൽ, അപ്പൊ തന്നെ തുത്താവാടി പോലെ വാടുകയാണ്. ഉടനെ നിരാശയായി. ഒരു കുട്ടി അടുത്ത കാലത്ത് ഒരു മൊബൈൽ ഗെയിമിന് അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു കുട്ടി തന്റെ അമ്മയോട് 2000 രൂപയ്ക്ക് ഫോൺ ചാർജ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ അനുവദിച്ചില്ല, 500 രൂപ കൊടുത്തു. അടുത്ത മണിക്കൂറിൽ ആ കുട്ടി സൂയിസൈഡ് ചെയ്തു.
നോ താങ്ങാൻ ശക്തിയില്ലാത്ത കുട്ടികൾ, ഒരു ഡിനയൽ, ഒരു റിജക്ഷൻ, ഒരു ഒരു ചെറിയ വിമർശനം, ചെറിയ ഒരു തിരുത്തൽ, ചെറിയ ഒരു ശാസന താങ്ങാൻ ശക്തിയില്ലാത്ത കുട്ടികൾ വലിയ മൾട്ടിനാഷണൽ കമ്പനികളിലൊക്കെ എത്തിക്കഴിയുമ്പോൾ ഇതൊന്ന് വിയർക്കുന്നതിന് സാക്ഷിയാണ് ഞാൻ. പല സ്ഥലത്തും കോർപ്പറേറ്റ് ട്രെയിനിങ്ങുകൾക്കൊക്കെ പോകുമ്പോൾ അവിടുന്ന് നീഡ് അസസ്മെന്റ് നടത്തുമ്പോൾ പറയുന്ന ഒരു പ്രധാന കാര്യമാണ് ആ ഒരു ഫ്ലെക്സിബിലിറ്റിയും ആ എബിലിറ്റി ടു അണ്ടർസ്റ്റാൻഡ് അതർ പീപ്പിൾ ആൻഡ് ദി ഇന്റൻഷൻ ഓഫ് അതർ പീപ്പിൾ. നമ്മളോട് പറയുന്ന ആളുകൾ നമ്മളോട് വിരോധമുള്ളത് കൊണ്ടാണ് പറയുന്നതെന്ന് വിചാരിക്കുന്ന ഒരു മോഹ്യത്തിലാണ് നമ്മുടെ കുട്ടികൾ. ഈ പറയുന്ന വ്യക്തികളുടെ ഇന്റൻഷൻ നമ്മളുടെ പെർഫോമൻസ് ലെവൽ മെച്ചമാകുവാനും നമ്മളുടെ സേഫ്റ്റി, നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് എന്നും ചിന്തിക്കുവാൻ മാത്രമുള്ള ശക്തിയില്ലാതെ പോകുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, വളരെ ഇന്റലിജന്റ് പേരന്റ് ആകരുത്, എല്ലാത്തിനും അങ്ങ് അലിഞ്ഞ് അഴിച്ചു വിടുന്ന പേരന്റ് ആകരുത്. ഡോണ്ട് ബി സോ പാമ്പറിങ്, എല്ലാത്തിനും ഇങ്ങനെ വാത്സല്യിച്ച് വഷളാക്കി നമ്മുടെ കുട്ടികളെ നശിപ്പിക്കാനും ഇടവരരുത്. ഈ അടുത്ത കാലത്ത് ചില ഡിവോഴ്സ് കേസുകളെ കുറിച്ചൊക്കെ പഠിച്ചപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കി വന്നപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. പെൺകുട്ടിക്ക് ഭക്ഷണം വാരി കൊടുക്കുന്ന മാതാപിതാക്കളായിരുന്നു, പെൺകുട്ടിക്ക് ഭക്ഷണം വാരി കൊടുക്കുന്ന മാതാപിതാക്കൾ, ആൺകുട്ടിയെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിക്കാതെ വളർത്തിയ മാതാപിതാക്കൾ, രണ്ടുപേരും അലസതയുടെ ആൾരൂപങ്ങളായിട്ടിരിക്കുന്നു. സ്വന്തമായി ജോലി കിട്ടി, രണ്ടാൾക്കും കമ്പ്യൂട്ടർ ഫീൽഡിൽ ജോലി കിട്ടുന്നു, രണ്ടുപേരും ഐ ടി ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു കൊച്ചു വീട് വാടകയ്ക്കെടുക്കുന്നു, ആ വീട്ടിലെ ജോലികളൊന്നും ചെയ്യാൻ അറിഞ്ഞുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രോശിക്കുന്ന ദമ്പതികൾ. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതിനെ വളർത്താനായിട്ടുള്ള ത്യാഗസന്നദ്ധതയുള്ള സേവനം എടുക്കാൻ ഒരു താല്പര്യവുമില്ലാത്ത യുവജനങ്ങൾ, അങ്ങനെയൊക്കെ വരുന്നത് ഈ ടൂ മച്ച് ഇന്റലിജൻസിൽ നിന്നാണ്. നമ്മുടെ കുട്ടികൾക്ക് അവരുടെ പ്രായത്തിന് അനുസരിച്ച്, അവരുടെ കഴിവുകൾക്കനുസരിച്ച് ഡെലിഗേറ്റ് യുവർ വർക്കുകളൊക്കെ നമ്മൾ ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കണം. വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ സെന്റ് തെരേസസ് കോളേജിലെ വിദ്യാർത്ഥിനികളെ അഭിസംബോധന ചെയ്തപ്പോൾ ഒരു പെൺകുട്ടി എംപവർമെന്റിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ പെൺകുട്ടി ചാടി എണീറ്റ് പറഞ്ഞ ഒരു വാചകം ഇപ്പോഴും എൻ്റെ മനസ്സിൽ പച്ചപിടിച്ച് നിൽക്കുകയാണ്. ആ കുട്ടി പറഞ്ഞു, ഗിവ് അസ് ഓപ്പർച്യൂണിറ്റീസ് സോ ദാറ്റ് വി ക്യാൻ പ്രൂവ് അവർ എബിലിറ്റി. ആ കുട്ടി അങ്ങനെയാണ് പറഞ്ഞത്. ഒരു ഒറ്റ നിമിഷം കൊണ്ട് ചാടി എണീറ്റ് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആ കുട്ടി പറഞ്ഞു, ഞങ്ങൾക്ക് അവസരങ്ങൾ തരൂ, ഞങ്ങളുടെ കഴിവ് തെളിയിക്കുവാൻ, ഞങ്ങളുടെ മികവ് തെളിയിക്കുവാൻ, ഞങ്ങളുടെ സാധ്യതകൾ കാണിച്ചു തരുവാൻ ഉള്ള സാധ്യതകൾ, അവസരങ്ങൾ ഞങ്ങൾക്ക് തരൂ എന്ന് കുട്ടി പറയുകയുണ്ടായി. നമ്മുടെ കുട്ടികളെ ഒരു ഗുഡ് ഫോർ നത്തിങ് പേഴ്സൺസ്, ഒന്നിനും കൊള്ളാത്തവരാക്കാതിരിക്കണമെങ്കിൽ എല്ലാ ജോലിയും വലിക്കുന്ന രണ്ട് എന്താണ് കാളവണ്ടിയിലെ കാളകളെ പോലെ ജീവിത പങ്കാളികൾ കുടുംബമാകുന്ന വാഹനത്തെയും വലിച്ചുകൊണ്ട് ഇങ്ങനെ മുടന്തി മുടന്തി ഏന്തി വലിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച്, ഇപ്പൊ അവർ ടീനേജ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, മെൻ ആൻഡ് വിമൻ ആയിക്കൊണ്ടിരിക്കുകയാണ്, യൗവനത്തിലാണ് ഏറ്റവും ശക്തിയുള്ളത്, ഏറ്റവും കരുത്തുള്ള ഊർജമുള്ള ശരീരവും മനസ്സും ഉള്ള സമയമാണ്. അപ്പോൾ ഈ സമയത്ത് അവർക്ക് നമ്മൾ അവരുടെ കഴിവിനനുസരിച്ച് അവർക്ക് അഭിമാനം തോന്നുന്ന കൊച്ചു കൊച്ചു ജോലികൾക്ക് അവരെ ഏൽപ്പിക്കുക. ഞാൻ ഇങ്ങനെ ഓർത്തു പോവുകയാണ്, എൻ്റെ ഫാദർ ഒരു അധ്യാപകനായിരുന്നു. അദ്ദേഹം ചില ചെറിയ ബുദ്ധിമുട്ടുള്ള ജോലികളൊക്കെ ഞങ്ങൾ മക്കൾക്ക് ഓരോരുത്തർക്കും തന്നിട്ട് പറയും, അനാസെപ്റ്റ് ടെസ്റ്റ് ഫോർ യുവർ എബിലിറ്റി, ഗോ ആൻഡ് ഡു ഇറ്റ്, ഇത് ചെയ്തിട്ട് വരും, നിന്റെ കഴിവ് പരിശോധിക്കുവാനുള്ള ഒരു ടെസ്റ്റ് ആണെന്ന് പറയും. അപ്പോൾ നമ്മൾ വലിയ ഉത്സാഹത്തോടുകൂടി പല പല ഓഫീസുകളൊക്കെ കയറി ഇറങ്ങി ചില കാര്യങ്ങളൊക്കെ സാധിച്ചുകൊണ്ട് വരുമ്പോഴേക്കും വെൽ ഡൺ പറഞ്ഞ് നമ്മളെ അഭിനന്ദിക്കും. അപ്പോൾ ഓരോന്നും ചെയ്യുമ്പോൾ അതിനേക്കാൾ കൂടിയത് കൂടിയത് ചെയ്യണമെന്നുള്ള ആഗ്രഹം നമുക്കുണ്ടാകും. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അവർക്ക് ഇട ദിവസങ്ങളിലെങ്കിലും, പഠനമില്ലാത്ത ദിവസങ്ങളിലെങ്കിലും അവർക്ക് പറ്റുന്ന രീതിയിൽ ചില ടാസ്കുകൾ കൊടുക്കുക. എല്ലാ ഷോപ്പിങ്ങും എല്ലാ ജോലികളും കറണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് മാതാപിതാക്കളാണെന്ന് കരുതേണ്ട ആവശ്യമില്ല. ക്ലീനിങ് ഒരു ദിവസം നമുക്ക് അവർക്ക് കൊടുക്കാം, കുക്കിംഗ് ഒരു ദിവസം അവർക്ക് കൊടുക്കാം. പ്രൂവ് യുവർ ടാലന്റ് ആൻഡ് എഫിഷ്യൻസി, നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കുക എന്ന് പറയുക. ആ ദിവസം അവർ അവരുടെ കഴിവുകളെ, അവരുടെ നന്മയെ ഒക്കെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുകയും അംഗീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ ചെയ്യാൻ അവർക്ക് ആഗ്രഹമുണ്ടാകും. ഇങ്ങനെയാണ് പറയുന്നത്, മനഃശാസ്ത്രമാർ നമ്മളെ പഠിപ്പിക്കുന്ന ഇതാണ്, ഫോക്കസ് ഓൺ വാട്ട് വി വാണ്ട്, എന്താണോ നമുക്ക് വേണ്ടത് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പോൾ ഏതൊന്നിന് ശ്രദ്ധ ലഭിക്കുന്നോ അത് വളരും. കുട്ടികൾ നന്നായി റൂമൊക്കെ ക്ലീൻ ചെയ്ത് അപ്പായും മമ്മിയും ദൂരെ യാത്ര ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ ഫുഡൊക്കെ റെഡിയാക്കി കാത്തിരിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ അതിന് വലിയ ശ്രദ്ധയും അംഗീകാരവും സന്തോഷവും കാണിച്ചു കൊടുക്കുക. ഈ മിടുക്കനും മിടുക്കിയുമാണ്, നല്ല കുട്ടികളാണ്, പിന്നെ അഭിമാനമുണ്ട് എന്ന് നമ്മുടെ ശരീരഭാഷ കൊണ്ടും വാക്കുകൾ കൊണ്ടും പ്രകടമാക്കി കഴിഞ്ഞാൽ ഏതൊന്നിന് ശ്രദ്ധ ലഭിച്ചോ അത് വീണ്ടും വളരും. നിർഭാഗ്യവശാൽ മാതാപിതാക്കളായ നമ്മൾ ശ്രദ്ധ നൽകുന്നത് പലപ്പോഴും ഏതാണോ നെഗറ്റീവായിട്ടുള്ളത്, ഏതാണോ നിഷേധാത്മകമായിട്ടുള്ളത്, ഏതാണോ അൺഡിസൈറബിൾ ആയിട്ടുള്ളത് അതിനാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു കുട്ടി വീട്ടിലെ ജോലികളെല്ലാം ചെയ്തു, എല്ലാ പണിയും ഫിനിഷ് ചെയ്ത സമയത്താണ്
കുറച്ച് വെള്ളം താഴേക്ക് വീണ് അവിടെ വൃത്തികേടായി കിടക്കുന്നത്. വീട്ടിലേക്ക് അമ്മയോ അച്ഛനോ കടന്നു വരുമ്പോഴേക്കും നമ്മൾ ആ വൃത്തിയാക്കിയ കാര്യങ്ങളൊക്കെ മറന്നിട്ട് എന്താണ് ഇവിടെ വെള്ളം ഒഴിച്ചിട്ടിരിക്കുന്നത് വൃത്തികേടായി കിടക്കുന്നത് ചോദിക്കും. നമ്മളുടെ അറിയാതെ നമ്മൾ അങ്ങനെ നമ്മുടെ ജനറേഷന്റെ ഒരു പ്രത്യേകതയാണ്, നമ്മൾ ഏതിനാണോ കുറവുള്ളത് അവിടേക്കാണ് നമ്മുടെ കണ്ണുകൾ പോകുന്നത്. ഇനി കുട്ടിയുടെ മാർക്ക് ലിസ്റ്റുമായിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ എല്ലാത്തിനും തന്നെ നല്ല മാർക്ക് വാങ്ങിയിട്ടുണ്ട്, എന്നാൽ ഒരു സബ്ജക്റ്റിന് തീരെ കുറവാണെങ്കിൽ ആദ്യം നമ്മുടെ കണ്ണുകൾ ഉടക്കുന്നത് അതിലാണ്. ഇതെന്താണ് ഇത്രയും മാർക്കൊക്കെയാണോ വാങ്ങുന്നത് എന്ന് ചോദിച്ചാൽ നമ്മൾ അതിൽ ഇതിനെല്ലാം നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, വെരി ഗുഡ് എക്സലന്റ്, പക്ഷേ ഇംഗ്ലീഷിന് വളരെ കുറവാണല്ലോ, അതെന്ത് പറ്റി, എന്തെങ്കിലും നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ടോ, എന്താണ് പറ്റിയത്, പഠിക്കാൻ പറ്റിയില്ലായിരുന്നോ, അതോ മനസ്സിലാകാതെ പോയോ, ഞാൻ എന്തെങ്കിലും നിനക്ക് ചെയ്തു തരേണ്ടതായിട്ടുണ്ടോ എന്ന് കുട്ടിയോട് ചോദിക്കുമ്പോൾ ആ ഒരു ഫോക്കസ് ഓൺ ദ പോസിറ്റീവ്സ്, നെഗറ്റീവിനെ നമുക്ക് എങ്ങനെ പോസിറ്റീവായി കൺവേർട്ട് ചെയ്യാമെന്ന് നമ്മുടെ സ്റ്റേറ്റ്മെന്റുകളെ പോസിറ്റീവ് ആക്കി പറയുമ്പോൾ നമുക്ക് സാധിക്കും. ഈ വിഷയത്തിന് കുറച്ചുകൂടി മെച്ചപ്പെടേണ്ടതായിട്ടുണ്ട്, അതിന് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ, സഹപാഠികളെ വേണമെങ്കിൽ വിളിച്ചുവിടി ഇരുന്ന് കമ്പൈൻ സ്റ്റഡി നടത്തണമെങ്കിൽ ഞാൻ അനുവദിക്കാം, ഇനി ട്യൂഷൻ ഏർപ്പാടാക്കി തരണം വേണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ടീച്ചറിനെ വിളിച്ച് ചോദിക്കണമെങ്കിൽ വീട്ടിൽ പോയി ചോദിക്കണം, ഞാൻ കൂട്ടുവരാം, എന്തെങ്കിലും ചെയ്യണമോ എന്ന് അങ്ങോട്ട് ചോദിക്കുമ്പോൾ കുട്ടി പറയും, ഒന്നും വേണ്ട പപ്പ, ഒന്നും വേണ്ട അമ്മേ, ഞാൻ അടുത്ത പ്രാവശ്യം നന്നായി പഠിച്ചുകൊള്ളാം എന്ന് പറയും, അടുത്ത പ്രാവശ്യം ഞാൻ നന്നായിട്ട് പഠിച്ചുകൊള്ളാം എന്ന് പറയും. പിന്നെ സ്റ്റഡി പാർട്ട്ണറായിട്ട് പഠിക്കാൻ കൂട്ടുകാരെയൊക്കെ നമുക്ക് അനുവദിക്കാം. നമ്മുടെ കുട്ടികൾ നമ്മുടെ വീട്ടിലേക്ക് വരട്ടെ, മറ്റ് വീടുകളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പലപ്പോഴും നമ്മൾ അറിയുകയില്ല. നമ്മൾ നമ്മുടെ കുട്ടികളെ ഒത്തിരി സ്ഥലത്തേക്ക് വിടുമ്പോൾ അറിയില്ലാത്ത പരിചയമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് വിടുന്നതിന് പകരം എക്സ്പ്രസ് ആൻ ആറ്റിറ്റ്യൂഡ് ഓഫ് വെൽക്കം, വെൽക്കം ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ് കാണിക്കുക. നമ്മുടെ കൺമുമ്പിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുകയോ കളിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തോളട്ടെ, അവര് നമ്മുടെ ദൃഷ്ടിയിലാണല്ലോ, അവർക്കൊരു പരിധിയിൽ കൂടുതൽ മോശമാകാൻ സാധിക്കുകയില്ല. ചിലപ്പോൾ അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ട്, വേദനാജനകമായ അപകടങ്ങളിലേക്ക് പോയ ഒരുപാട് കുഞ്ഞുങ്ങളുടെ കഥ എൻ്റെ മനസ്സിൽ തിങ്ങി വിങ്ങി വരുന്നുണ്ട്. പെട്ടെന്നൊരു അധിക സമയം എനിക്കില്ല എങ്കിലും ഞാൻ പെട്ടെന്ന് ഒരു കുട്ടിയുടെ കാര്യം ഒന്ന് പറയുകയാണ്. ഒരു പയ്യൻ, മുതിർന്ന ഒരു ചെറുപ്പക്കാരൻ, കോളേജിലെ ഒരു സീനിയർ സ്റ്റുഡൻറ്റിൻ്റെ സൗഹാർദ്ദത്തിൽ മയങ്ങി, അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളിൽ മയങ്ങി, അദ്ദേഹത്തിൻ്റെ സ്വീകരണങ്ങളിൽ ട്രീറ്റുകളിൽ മയങ്ങി, അയാളോടൊപ്പം യാത്രയൊക്കെ ചെയ്യാൻ ആരംഭിച്ചു. ഒരിക്കൽ അയാൾ ഈ കുട്ടിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ ദിവസം വീട്ടിൽ ഫാദറും മദറും ഉണ്ടായിരുന്നു, നല്ല ഒരു ട്രീറ്റൊക്കെ കൊടുത്തു വിട്ടു. മാതാപിതാക്കൾക്ക് ഈ പയ്യനെ ഇഷ്ടപ്പെട്ടു. പിന്നീട് അതേ സന്തോഷം വീണ്ടും കിട്ടുമല്ലോ എന്ന് ഈ കുട്ടി വിചാരിച്ചു. അടുത്ത ദിവസം ഇൻവിറ്റേഷൻ കിട്ടിയപ്പോൾ, വീണ്ടും ഇൻവിറ്റേഷൻ കിട്ടിയപ്പോൾ ആ കുട്ടി ചെന്നു. അന്ന് ആ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. 19 വയസ്സുള്ള ആ ചെറുപ്പക്കാരൻ അന്ന് ശാരീരികമായി സെക്ഷലി അബ്യൂസ്ഡായി എന്നതാണ്. ആ കുട്ടിയുടെ കൗൺസിലിംഗ് എടുക്കേണ്ടി വന്നപ്പോൾ ഞാൻ സത്യത്തിൽ എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകയായിരുന്നു. വളരെ വേദനാജനകമായ രീതിയിൽ പ്രകൃതി വിരുദ്ധമായ ശാരീരിക ബന്ധത്തിന് ഈ കുട്ടിയെ നിർബന്ധിക്കുകയും വേദന കൊണ്ട് പൊളയുന്ന കണ്ണുനീർ ഒഴുക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ണുകൊണ്ട് കാണാൻ എനിക്കിട വന്നു. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഒരു പരിചയമില്ലാത്ത ഒരു വിദ്യാർത്ഥിയുടെ വീട്ടിലേക്ക് ഈ കുട്ടി എന്ത് വിശ്വസിച്ചാണ് പോയത്? ഇവന്റെ മാതാപിതാക്കളുടെ അനുവാദം വാങ്ങിയാണോ പോയത്? ഇവന്റെ മാതാപിതാക്കൾ ഇതറിഞ്ഞോ? ആ കുട്ടിയുടെ മാതാപിതാക്കൾ ഇതറിഞ്ഞിരുന്നോ? ഇങ്ങനെ വരും. ഇങ്ങനെയുള്ള അപകടകരമായ സാഹചര്യങ്ങൾ ഒഴിവാക്കുമ്പോൾ, ഒഴിവാക്കുവാനുള്ള വിവേകം നമുക്കുണ്ടാകണം. മാതാപിതാക്കളും ജാഗ്രതയുള്ളവരായിരിക്കണം, കുഞ്ഞുങ്ങളും സർപ്പങ്ങളെ പോലെ വിവേകമതികളായിരിക്കണം. സർപ്പങ്ങൾ എന്ന് പറഞ്ഞാൽ അപകടം ഉണ്ടാകുന്ന സ്ഥലത്ത് നിന്ന് ഓടി ഒളിക്കും, അപകടകരമായ ബന്ധങ്ങളിൽ നിന്ന് അവർ ഓടി ഒളിക്കും, അപകടകരമായ സാഹചര്യങ്ങളിൽ നിന്നും ഓപ്പൺ എയറിൽ നിന്നൊക്കെ അവരിങ്ങനെ മാറി സുരക്ഷിതമല്ല എന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ അവർ മാറി നിൽക്കുന്നതാണ് സർപ്പങ്ങൾ എന്ന് പറഞ്ഞതുപോലെ തന്നെ, വിജനമായ സ്ഥലങ്ങളിൽ അപരിചിതരായ ആളുകളുടെ ഇടയിൽ പിന്നെ അവർ നൽകുന്ന ആഹാര സാധനങ്ങളൊക്കെ സ്വീകരിക്കുന്ന അവസരങ്ങളിൽ ഈ ജാഗ്രത നമ്മുടെ കുട്ടികൾ ഉണ്ടാക്കണം. ആരും ഒന്നും സൗജന്യമായി നൽകുകയില്ല എന്ന് കൂടി ഞാൻ എൻ്റെ കുട്ടികളെ ഓർമ്മിപ്പിക്കുകയാണ്. ആരും ഒന്നും സൗജന്യമായി നൽകുകയില്ല. നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളുടെ പോക്കറ്റിൽ 500 റുപ്പിയുടെ ഒരു നോട്ട് ഇട്ട് തരുന്നുണ്ടെങ്കിൽ അവിടെ ഒരു അജണ്ടയുണ്ട്. ആരെങ്കിലും നിങ്ങളെ വിളിച്ചുകൊണ്ടുപോയി വളരെയധികം സൽക്കരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ബന്ധുക്കളും ഒക്കെ അല്ലാതെ ആരെങ്കിലും നിങ്ങൾക്ക് വലിയ ഒരു സദ്യ നൽകുന്നുണ്ടെങ്കിൽ, വലിയൊരു ട്രീറ്റ് നൽകുന്നുണ്ടെങ്കിൽ, ഡ്രിങ്ക്സ് വാങ്ങി തരുന്നുണ്ടെങ്കിൽ, അതിൻ്റെ പിറകിൽ എന്തോ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാകും. ആരെങ്കിലും നിങ്ങൾക്ക് പെർഫ്യൂം സമ്മാനിക്കുന്നുണ്ടെങ്കിൽ, മൊബൈൽ ഫോൺ സമ്മാനിക്കുന്നുണ്ടെങ്കിൽ, ലാപ്ടോപ്പ് സമ്മാനിക്കുന്നുണ്ടെങ്കിൽ, പുതിയ ഡ്രസ്സുകൾ സമ്മാനിക്കുന്നുണ്ടെങ്കിൽ, അതിൻ്റെ പിന്നിൽ ഒരു അജണ്ടയുണ്ട്. ഞാൻ പറയുന്നത് 33 വർഷത്തെ എൻ്റെ ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ്. ഒരുപാട് കുഞ്ഞുങ്ങളുടെ കണ്ണുനീരിനെ ഞാൻ സാക്ഷിയായിട്ടുണ്ട്. ഇങ്ങനെ കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ കിട്ടുമ്പോൾ നല്ല ചേട്ടൻ നല്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൂട്ടുവിടും. ചേച്ചിമാരും ചേട്ടന്മാരും എന്തിനാണ്, മുതിർന്നവരും ചെറുപ്പക്കാരും നമ്മളെക്കാൾ ഇളയവരും പോലും ചിലപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ സമ്മാനങ്ങൾ നൽകി അതിമധുര ഭാഷണങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോകുന്നതെന്ന് വിവേകത്തോടുകൂടി, വിവേചന ബുദ്ധിയോടുകൂടി മുൻകൂട്ടി കാണുവാൻ എൻ്റെ മുന്നിലിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കും
അവരെ വളർത്തുന്ന മാതാപിതാക്കൾക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഞാൻ മൂന്നാമത്തെ പേരന്റിങ് സ്റ്റൈലിലേക്ക് വരികയാണ്. ഒന്നാമത് നമ്മൾ പറഞ്ഞത് അതോറിറ്റോറിയൻ, രണ്ടാമത് നമ്മൾ പറഞ്ഞത് പെർമിസീവ്, എല്ലാത്തിനും സമ്മതം കൊടുക്കുന്ന, കുട്ടികൾക്ക് പറ്റുന്ന അപകടങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞു. മൂന്നാമത്തത് നെഗ്ലിജന്റ് പേരന്റ് ആണ്, നെഗ്ലക്ട് ചെയ്യാണ്, അവഗണിക്കുകയാണ്, അൺഇൻവോൾവ്ഡ് ആണ്, ഒട്ടും ടോട്ടലി ലാക്കിംഗ് ഇൻവോൾവ്മെന്റ് ആണ്. കുട്ടി ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഏത് സെമസ്റ്റർ ആണെന്ന് ചോദിച്ചാൽ പപ്പായ്ക്ക് അറിഞ്ഞുകൂടാ, പല അപ്പന്മാർക്കും അറിഞ്ഞുകൂടാ, ഈ കുട്ടി ഏത് ക്ലാസ്സിലാണ് പഠിക്കുക, ഏത് സെമസ്റ്ററാണ്, തേർഡാന്നാ തോന്നുന്നത്, ഫോർത്താന്നാ തോന്നുന്നത്, ഫിഫ്ത് ആണെന്നൊക്കെ പറയുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ സുഹൃത്തുക്കൾ ആരാണെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ, അവര് പോകുന്നത് ഏത് ബസ്സിനാണെന്ന് അറിഞ്ഞുകൂടാ, അവർ വരുന്നത് എപ്പോഴാണെന്ന് പപ്പായ്ക്ക് മമ്മിക്കും അറിഞ്ഞുകൂടാ. ഇങ്ങനെ പലതരത്തിൽ കുട്ടികൾ നെഗ്ലക്ട് ചെയ്യപ്പെടുമ്പോൾ ശ്രദ്ധിക്കപ്പെടണം, സ്നേഹിക്കപ്പെടണം, അറിയപ്പെടണം എന്നൊക്കെ അംഗീകരിക്കപ്പെടണം എന്നൊക്കെയുള്ള ഒരു ബേസിക് ഏർജ്, അതിതീക്ഷ്ണമായ ആഗ്രഹം എല്ലാ വ്യക്തികൾക്കും ഉണ്ട്. അത് കുഞ്ഞുങ്ങളിൽ വളരെ ശക്തമാണ്. അപ്പോൾ അത് ആ നീഡ് സാറ്റിസ്ഫൈ ചെയ്യപ്പെടാതെ വരുമ്പോൾ അത് സാറ്റിസ്ഫൈ ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ആരുണ്ടെന്ന് കുട്ടികൾ തിരഞ്ഞുകൊണ്ടേയിരിക്കും. ആ ആളിന്റെ യോഗ്യതയോ കുടുംബ പാരമ്പര്യങ്ങളോ അയാളുടെ സ്വഭാവമോ മാനസിക ആരോഗ്യമോ ഒന്നും പരിഗണിക്കാതെ എന്താണ് ഇളക്കിന്റെ അടുത്തേക്ക് ഈയാമ്പാറ്റകൾ കടന്നു വരുന്നത് അല്ലെ, ഈ നാളങ്ങളിലേക്ക് ഈയാമ്പാറ്റകൾ കടന്നു വരുന്നത് പോലെ ഈ കുഞ്ഞുങ്ങൾ ഓടിയെടുക്കുകയും അവരുടെ സാധ്യതകളുടെ ചിറകുകൾ കരിഞ്ഞ് ഈ ഭൂമിയിൽ വീണു പോവുകയും ചെയ്യാറുണ്ട്. ഞാൻ പെട്ടെന്ന് ഒരു കുഞ്ഞിന്റെ കാര്യം എനിക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. അടുത്ത കാലത്ത് ഒരു ഡോക്ടറുമായി പങ്കുവെച്ച ഒരു ഒരു ഡോക്ടർ ഷെയർ ചെയ്തൊരു കാര്യമാണ്, ഒരു കുട്ടിയുടെ കാര്യമാണ്. ആ കുട്ടി നല്ല 10-ാം ക്ലാസ് വരെ വളരെ നന്നായിട്ട് പഠിക്കുന്ന സ്കൂളിലെ മിടുക്കിയായ ഒരു കുട്ടിയായിരുന്നു. നന്നേ ചെറുപ്പത്തിലെ മാതാപിതാക്കൾ തമ്മിൽ എന്തോ കലഹമൊക്കെ ഉണ്ടായി, പിതാവ് വേറെ മാറിപ്പോയി, അമ്മ വളർത്തിക്കൊണ്ട് വന്നൊരു കുട്ടിയാണ്. പക്ഷെ നന്നായിട്ട് പഠിക്കുകയും നല്ല സ്വഭാവമുള്ള ഒരു കുട്ടിയായിരുന്നു. +1, +2 ക്ലാസ്സുകളിൽ എത്തിയപ്പോൾ അവളുടെ ക്ലാസ്സിലുള്ള ചില കുട്ടികൾ ഡ്രഗ്സിന്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയിരുന്നു. ഈ പുറത്തുള്ള ഈ ഡ്രഗ് മാഫിയ സംഘങ്ങൾ നേരിട്ട് ഡ്രഗ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾ അത് ആരോടെങ്കിലും പറയുകയും അവർ പിടിക്കപ്പെടാനുള്ള സാധ്യത, സംശയിക്കപ്പെടാൻ വളരെ സാധ്യതയുള്ളതുകൊണ്ട് അവരുപയോഗിക്കുന്ന ഏറ്റവും നല്ല മാർഗം കുട്ടികളെ തന്നെ ക്യാൻവാസ് ചെയ്തെടുക്കുകയാണ്. ഏതാനും കുട്ടികളെ അവരുടെ ഏജൻസ് ആക്കി അവർ മാറ്റി, അതിനുശേഷം ഇതിന് മാർക്കറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി ഈ കുട്ടികളെ നിയോഗിക്കുകയാണ്. ഈ കുട്ടികൾ ക്ലാസ്സിൽ ചില കുട്ടികളെയൊക്കെ ഇങ്ങനെ പരിചയത്തിലുള്ളവരോട് പറയുമ്പോൾ ചില സമയത്ത് ഈസിലി വീണു പോകുന്നവരുണ്ട്, പെട്ടെന്ന് വീണു പോകുന്നവരുണ്ട്. പക്ഷെ നമ്മുടെ പെൺകുട്ടി നല്ല മിടുക്കിയായിരുന്നു, പഠിക്കാൻ സമർത്ഥയായിരുന്നു, അവൾ അതിന് സമ്മതിച്ചു കൊടുത്തില്ല. അപ്പോൾ അവർക്ക് ഈ കുട്ടിയെ, ഓരോ കുട്ടിയെ അഡിക്റ്റ് ആക്കണം, ഏജന്റ് ആക്കി മാറ്റണം, സെയില് നടത്താനായിട്ടുള്ള ഒരാളാക്കി മാറ്റണം, ഇങ്ങനെയുള്ള ഒരു ചിന്തയുള്ള ഒരു പ്രദേശത്തുള്ളവർ. അപ്പോൾ പണ്ടൊക്കെ ഇത് നഗരങ്ങളിലായിരുന്നെങ്കിൽ ഇന്ന് ഗ്രാമപ്രദേശങ്ങളിലെ ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരുടെ ഇടയിലും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി നോ പറഞ്ഞു. നോ പറഞ്ഞപ്പോൾ ബലമായി ഈ കുട്ടിയുടെ വായിലേക്ക് എന്താണ് ഹെറോയിൻ, ഹാഷിഷ് എന്നൊക്കെ എന്തൊക്കെയോ പറഞ്ഞ്, എനിക്ക് കൃത്യമായതിന്റെ ശാസ്ത്രീയ നാമങ്ങളൊന്നും അറിഞ്ഞുകൂടാ, എന്തോ കുട്ടിയുടെ വായിലേക്ക് നിർബന്ധമായി ഒഴിച്ചു കൊടുത്തു. ആദ്യത്തെ ദിവസം ആ കുട്ടി റെസിസ്റ്റ് ചെയ്തെങ്കിലും വീണ്ടും പലതവണ ഇത് ആവർത്തിക്കപ്പെട്ടു. ഈ കുടുംബത്തിൽ ചെറുപ്പത്തിലെ തന്നെ ട്രോമാറ്റിക് എക്സ്പീരിയൻസിലൂടെ കടന്നു വന്നൊരു പെൺകുട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ കുട്ടിയുടെ സമനില തെറ്റി. ഏതാനും ദിവസങ്ങളിൽ മാനസിക നില തകർന്നവളായി ഈ പെൺകുട്ടി മാറി. പഠനം ഡിസ്കണ്ടിന്യൂ ചെയ്തു, പഠനം അവസാനിപ്പിച്ചു എന്ന് മാത്രമല്ല, മനോരോഗിയെ പോലെ ഈ കുട്ടി പെരുമാറുകയാണ്. ആകാശത്തേക്ക് നോക്കി കൈ ചുരുട്ടി പ്രസംഗിക്കുകയും പാട്ടുപാടുകയും ഡാൻസ് കളിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ ഒരു ഈ കുഞ്ഞിന്റെ ജീവിതം എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു പോയി എന്ന് നോക്കുമ്പോൾ മാതാപിതാക്കളെ ഞാൻ അവിടെ കുറ്റം പറയുകയില്ല. നമ്മൾ ആയിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഉള്ള സകല മുതിർന്നവരോടും അറിവും ബോധവും ആത്മവിശ്വാസവും സമൂഹ നന്മ കുതിക്കുകയും ചെയ്യുന്ന എല്ലാ യുവജനങ്ങളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും ഈ ലോകത്തിന്റെ മാതാക്കളും പിതാക്കളുമാണ്. നമ്മുടെ കൺമുമ്പിൽ തിന്മ നടക്കുമ്പോൾ, അവരെ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ, നമ്മൾ ഹൃദയവേദനയോടുകൂടി വേദനിക്കുന്ന ഒരു അമ്മ തന്റെ കുട്ടിയെ നഷ്ടപ്പെടുമ്പോൾ ഓടിച്ചെല്ലുന്നതുപോലെ നമ്മുടെ ചുറ്റുമുള്ളവരുടെ സംരക്ഷകരാകുവാൻ, കാവലാളായി മാറുവാൻ നമുക്ക് സാധിക്കണം. ഇടുങ്ങിയ വഴികളിലൂടെ, ഊട് വഴികളിലൂടെ കുടകൊണ്ട് മുഖം മറിച്ച് ഒരു മൊബൈൽ ഫോണും വിളിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി നടന്നു പോകുന്നത് കണ്ടാൽ ഹൃദയമുള്ള ഒരു മാതാവിനും പിതാവിനും, ഒരു ഗുരുനാഥനും ഗുരുനാഥയ്ക്കും, ഒരു മുതിർന്ന വിദ്യാർത്ഥിക്കും വിദ്യാർത്ഥിനിക്കും, എന്താ കൊച്ചി ഇവിടെ നിൽക്കുന്നത്, ഈ വിജനസ്ഥലത്ത് നീ എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത് എന്ന് ചോദിക്കാതെ പോകുന്നെങ്കിൽ മനസാക്ഷി നമ്മളെ കുറ്റപ്പെടുത്തും എന്നാണ് ഞാൻ പറയുന്നത്. ഈ അടുത്ത കാലത്ത് ഒരു സ്കൂളിൽ ക്ലാസ് എടുക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ ഹെഡ്മാസ്റ്റർ, പ്രഥമാധ്യാപകൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, നമ്മളെക്കാളൊക്കെ സാമൂഹ്യ അവബോധമുള്ള സാധാരണക്കാരി ലോകത്തിലുണ്ടെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, തൊഴിലുറപ്പ് പദ്ധതിക്ക് പോകുന്ന സ്ത്രീജനങ്ങൾ കഴിഞ്ഞ ദിവസം ആർത്തലച്ച് സ്കൂളിൽ ഓടിയെത്തി. എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറയാണ്,
ആറിന്റെ തീരത്തുള്ള ഇടവഴിയില് വല്യക്കാടുകളുടെ ഇടയില് സാറേ ഈ സ്കൂളിലെ യൂണിഫോം ഇട്ട് ഒരു കുട്ടി നിൽപ്പുണ്ട്. ആ കുട്ടി ഒരു മൊബൈൽ ഫോണും വിളിച്ചുകൊണ്ട് ആ വിജന സ്ഥലത്ത് നിൽപ്പുണ്ട്. എത്രയും പെട്ടെന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഓടിയെത്താനുള്ള മനസ്ഥിതി ആ സ്ത്രീജനങ്ങൾ കാണിച്ചു എന്ന് എന്നോട് അദ്ദേഹം പറയുകയുണ്ടായി. ആ സ്ത്രീകൾ ലോകത്തിന്റെ ആ കുഞ്ഞിന്റെ അവർക്ക് ജനിച്ച മക്കളുടെ മാത്രമല്ല ഈ കുട്ടിയുടെ അപരിചിതയായ ഒരിക്കലും കണ്ടുമുട്ടാൻ സാധ്യതയില്ലാത്ത കുട്ടിയുടെ അമ്മയും അച്ഛനുമായി മാറുകയാണ്. നമ്മുടെ മുമ്പിലൂടെയൊക്കെ ഇതുപോലെ ചെറിയ കുട്ടികൾ ഇതുപോലെ അപകടങ്ങളിലേക്ക് പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ പലതരത്തിലുള്ള അപകടങ്ങളിലേക്ക് പോകുമ്പോൾ മോനെ മോളെ ഇത് ശരിയല്ല എന്ന് ഞാൻ പറയുന്നു, അടുത്തു വരുന്ന ആൾ പറയുന്നു, അടുത്തു വരുന്ന കുട്ടി പറയുന്നു, അടുത്തു വരുന്ന ചേട്ടൻ പറയുന്നു, ഇങ്ങനെ അഞ്ചോ ആറോ പത്തോ പേര് പറഞ്ഞു കഴിയുമ്പോൾ ആ കുട്ടിക്ക് ആദ്യം പറയും നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുന്നു പറയും, എന്റെ കാര്യത്തിൽ ഇടപെടണ്ട എന്ന് പറയും. പക്ഷെ ഒന്നാമത്തെ ആൾ ഇടപെട്ടു, രണ്ടാമത്തെ ആൾ ഇടപെട്ടു, പലര് ഇടപെടുമ്പോൾ ആ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയോട് നമ്മൾ ഇടപെട്ട് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ നേടാൻ സാധിക്കും. പണ്ടൊക്കെ മാതാപിതാക്കൾക്ക് രണ്ടുപേർക്കും കൂടി വല്യച്ഛനും വല്യമ്മയും ഒക്കെ ഉള്ള ഒരു വീട്ടിൽ കുട്ടികളെ സംരക്ഷിക്കാനുള്ള സാഹചര്യം, ഇന്ന് നമ്മുടെ കുട്ടികൾ വീഴുന്ന കെണികളിൽ നിന്ന് രക്ഷിക്കാൻ പാവപ്പെട്ട അമ്മയ്ക്ക് എങ്ങനെ സാധിക്കും? നിർബന്ധിച്ച് ഓരോരോ ബന്ധനങ്ങളിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ പോകുമ്പോൾ വീട്ടിലിരിക്കുന്ന നിഷ്കളങ്കരായ മാതാപിതാക്കൾക്ക് എങ്ങനെ കുട്ടികളെ നേടാൻ സാധിക്കും? അതുകൊണ്ട് ഇതൊരു കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി ആണ് എന്ന് ഞാൻ പറയാൻ, കുട്ടികളുടെയും റെസ്പോൺസിബിലിറ്റിയാണ് ടു സേവ് യുവർ സെൽഫ് ആൻഡ് ടു സേവ് യുവർ ഫെല്ലോ ഹ്യൂമൻ ബീങ്സ്. നിങ്ങളുടെ സഹപാഠികളെയും സംരക്ഷിക്കുക, നമ്മുടെ കലാലയത്തിലെ എല്ലാ കുട്ടികളെയും സംരക്ഷിക്കുക എന്നുള്ളത് അധ്യാപകരുടെ മാത്രം ജോലിയല്ല, അധികാരികളുടെ മാത്രം ജോലിയല്ല, മാതാപിതാക്കളുടെ മാത്രം ജോലിയല്ല, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള യഥാർത്ഥ പൗരബോധമുള്ള യഥാർത്ഥ ദൈവികതയുള്ള ഓരോ വ്യക്തിയുടെയും ഓരോ യുവാവിന്റെയും യുവതിയുടെയും ചുമതലയാണ് എന്ന് ഞാൻ ഈ തരണത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. സോ ഡോണ്ട് നെഗ്ലക്ട് അവർ ചിൽഡ്രൻ, നമ്മുടെ കുട്ടികളെ ഒരിക്കലും നെഗ്ലക്ട് ചെയ്യാതിരിക്കരുത്. സമയക്കുറവുകൊണ്ട് ഞാൻ എക്സാമ്പിൾസ് പറയുന്നില്ല. വേദനാജനകമായ അനുഭവങ്ങൾ ഒത്തിരി മാതാപിതാക്കളുടെ അനുഭവം കൊണ്ട് അനുഭവിച്ച കുട്ടികൾ, ശാരീരികമായി ദുരുപയോഗം ചെയ്യപ്പെട്ട കുട്ടികളൊക്കെ ഒരുപാട് പേരുണ്ട്. അതിനുള്ള സാഹചര്യം, അവരെ ഒറ്റയ്ക്ക് അപകടകരമായ സാഹചര്യങ്ങളിൽ ഇരുത്തിയിട്ട് പോകുന്ന നമ്മളുടെ അപക്വമായ പെരുമാറ്റമാണോ എന്നും ചിലപ്പോൾ നമ്മൾ ആലോചിക്കണം. അവരെ കൊണ്ടുവരാൻ അപരിചിതരായ ആളുകളുടെ വാഹനത്തിലൊക്കെ വരാനൊക്കെ ആവശ്യപ്പെടുമ്പോഴൊക്കെ അപകട സാധ്യതകൾ നമ്മൾ മുന്നിൽ കാണണം. ആ സമയത്ത് കുട്ടികൾ അലഞ്ഞു തിരിയേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം എന്നൊക്കെ മുൻകൂട്ടി കാണുവാനുള്ള കഴിവ് ഇപ്പോൾ ഒത്തിരി സംവിധാനങ്ങളുണ്ട്. മാതാപിതാക്കളെ അറിയിക്കുവാനും പോലീസ് അറിയിക്കുവാനും ഒക്കെ ജനമൈത്രി പോലീസിന്റെ ഒക്കെ ഒരുപാട് സിസ്റ്റം, സപ്പോർട്ടീവ് സിസ്റ്റം ഉണ്ട്. അതൊക്കെ ഉപയോഗിക്കും. പെൺകുട്ടിയോട് പറഞ്ഞാൽ ആ കുട്ടി അമ്മ പറഞ്ഞുവിട്ട പാസ്വേഡ് ഏത്, അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞുവിട്ട പാസ്വേഡ് ഏത്, ചേട്ടായി പറഞ്ഞുവിട്ട പാസ്വേഡ് ഏതെന്ന് ചോദിക്കുവാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമുക്ക് കുട്ടികൾ ഇങ്ങനെ കബളിപ്പിക്കപ്പെടുകയില്ല എന്നുള്ളൊരു ബോധ്യത്തിലേക്ക്. ലാസ്റ്റ് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഇനി ഈ മൂന്ന് പേരന്റിങ്ങും അഫലക്ഷണീയമല്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നെഗ്ലിജന്റ് പേരന്റ് ആകേണ്ട, പിന്നെ എന്ത് തരം പേരന്റാണ് നമ്മൾ ആകേണ്ടത്? വി ഹാവ് ടു ബിക്കം അസർട്ടീവ് ആൻഡ് ഡെമോക്രാറ്റിക് പേരന്റ്സ്. അസർട്ട് ചെയ്യേണ്ടത് നമ്മൾ അസർട്ട് ചെയ്യണം. ചില കാര്യങ്ങളിൽ ശക്തമായി യേസും നോയും പറയാൻ നമുക്ക് സാധിക്കണം. മൂല്യബോധത്തോടുകൂടി ജീവിത സാക്ഷ്യത്തോടുകൂടി നമ്മൾ പറയുമ്പോൾ, നമുക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങൾ അസർട്ട് ചെയ്ത് പറയുമ്പോൾ അവരുടെ കണ്ണുകളിലേക്ക് നോക്കി ശാന്തതയോടെ, സൗമ്യതയോടെ, അഡൽട്ടായി, പക്കഭാവത്തിൽ നമ്മൾ പറയുമ്പോൾ നമ്മുടെ കുട്ടികൾ കേൾക്കും. അവരുടെ മുഖത്തേക്ക് നോക്കുവാൻ, അവരുടെ കണ്ണുകളിലേക്ക് നോക്കുവാൻ ശാന്തതയോടെ, സമചിത്തതയോടെ, പക്വതയോടെ, കാര്യകാരണ സഹിതം, വികാരക്ഷോഭം കൂടാതെ പറയുമ്പോൾ നിങ്ങൾ ഒരു അസർട്ടീവ് പേരന്റ് ആകും. അതുപോലെ ഡെമോക്രാറ്റിക് പേരന്റ് കൂടി ആവുക. എല്ലാ കാര്യങ്ങളും നമ്മുടെ തീരുമാനമാകേണ്ട. നമ്മുടെ കുട്ടികൾക്ക് ചില ആഗ്രഹങ്ങളുണ്ട്. അവരും വളർന്ന യുവാക്കന്മാരും യുവതികളുമാണ്. ജീവിതത്തിന്റെ നല്ല ഒത്തിരി എക്സ്പോഷർ നമ്മളെക്കാളും അവർക്ക് പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർ പറയുന്നു, മമ്മി എനിക്ക് ഇന്ന ഡ്രസ് വാങ്ങണം, ഇന്ന കളർ വാങ്ങണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത് അവരുടെ കുറെ സെലക്ഷനൊക്കെ അനുവാദം കൊടുക്കുക, ചില കാര്യങ്ങൾക്കൊക്കെ അനുവാദം കൊടുക്കുക. പക്ഷേ പ്രൊവൈഡഡ് ദാറ്റ് ഒരു കണ്ടീഷൻ ഉണ്ട്, മാന്യമായ കുലീനമായ അന്തസ്സുള്ള വേഷം നീ ധരിക്കണം. ഭംഗിയുള്ളതും ഫാഷനുള്ളതും ഒക്കെ വാങ്ങിക്കൊള്ളൂ, ഇഷ്ടമുള്ള കളർ വാങ്ങിക്കൊള്ളൂ. ബട്ട് യു ഷുഡ് ബി എ റെസ്പെക്റ്റബിൾ പേഴ്സൺ ഇൻ ഫ്രണ്ട് ഓഫ് അതേഴ്സ്. മറ്റുള്ളവരുടെ മുമ്പിൽ മാന്യമായും കുലീനമായും ആകർഷകമായുമുള്ള വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്തുള്ള കളറൊക്കെ യുവർ ചോയ്സ്. ഇപ്രകാരം നമ്മൾ കുട്ടികൾക്ക് സ്വാതന്ത്ര്യം കൂടി കൊടുക്കുമ്പോൾ ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികൾ മിടുക്കന്മാരും മിടുക്കികളുമായി വളരും. അസർട്ടീവ് ചെയ്യുക, അതോടൊപ്പം ഡെമോക്രസി പ്രാക്ടീസ് ചെയ്യുക. കുട്ടികളും നമ്മളും കൂടി ആലോചിച്ച് കാര്യങ്ങൾ എടുക്കുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എൻ്റെ സമയം ഇവിടെ സമാപിക്കുകയാണ്. എപ്പോഴും നമ്മുടെ കുട്ടികളെ വിജയിപ്പിക്കുന്ന സപ്പോർട്ടീവ് പേരൻസ് ആകണമെന്നും ഇന്നലെ കുട്ടികൾ എഴുതി തന്നിരുന്നു. വിൻ വിൻ ആറ്റിറ്റ്യൂഡ്, കുട്ടികൾ വിജയിക്കുമ്പോൾ വിജയിക്കുന്ന മാതാപിതാക്കളുമാണ്.
മകൾ ഐ എ എസ് ആയപ്പോൾ ഡോക്ടർ അഞ്ജു ഐ എ എസ് ആയപ്പോൾ അഞ്ജു മാത്രമല്ല വിജയിച്ചത്, അഞ്ജുവിന്റെ അച്ഛനും അമ്മയും വിജയിച്ചു. അതുപോലെ വിൻ വിൻ ആറ്റിറ്റ്യൂഡോടുകൂടി പെരുമാറാനും നമുക്ക് സാധിക്കട്ടെ. ഈ മഹത്തായ സുവർണ അവസരത്തിൽ നല്ല ഒരു അവസരം എനിക്ക് ഒരുക്കി തന്ന ബഹുമാനപ്പെട്ട ജോർജ് സാറിനും അധികാരികൾ ഓരോരുത്തർക്കും, എന്നെ സ്നേഹപൂർവ്വം ശ്രവിച്ച വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും അവരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും ഗുരുശ്രേഷ്ഠർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you, ma'am, for your valuable tips for both parents and children. Now the session is open for discussion. If you have any doubt or queries, kindly raise in Q&A box or chat box. Ansi ma'am, there's one question. Yes. That's on the Q&A box. When we tell our dreams to our parents, like for example, just one minute. Yes. Parents ne parnallo mane dreams parents vaayittu share cheyyumbol avaru manasilakkanam nammal aagrahikkunnundalle le student aanu parayunnalle. Yes, yes ma'am. Okay, mone camera on cheythu samsarikkavo, camera on cheythu samsarikkavo. Allengil parnjodu enikku kelkan saadhi. Ma'am, that option has not been given. നമ്മുടെ ഡ്രീംസ് മാതാപിതാക്കളെ മനസ്സിലാക്കണം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ, അതാണല്ലേ അതല്ലേ മോൻ ഉദ്ദേശിച്ചത്, അതാണോ ഉദ്ദേശിച്ചത്? That's right, ma'am. When we say things in their mind, they think we are telling them that we won't study anymore. How can we handle that? Okay. Thank you so much for this wonderful question. അത് നമ്മുടെ മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞ ഒരു പോയിന്റും അതാണ്, സപ്പോർട്ടീവ് ആൻഡ് എൻകറേജിങ് പേരൻസ് ആകണമെന്ന് കുട്ടികൾ എഴുതി തന്നു. കുട്ടികൾക്ക് ഒത്തിരിയേറെ സ്വപ്നങ്ങളുണ്ട്, വലിയ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ സ്വപ്നങ്ങളൊക്കെ ആദ്യം കേൾക്കുമ്പോൾ മാതാപിതാക്കൾ ചിലപ്പോൾ അതൊരു ഫുളിഷ്നെസ് ആയിട്ടൊക്കെ തോന്നുകയും അവരെ ഡിസ്കൗണ്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. നിനക്കതൊന്നും ഒരിക്കലും സാധിക്കില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, വളർത്താൻ സാധിച്ചില്ലെങ്കിലും കുറഞ്ഞ പ്രശ്നം തളർത്തുന്ന പേരുണ്ടാകരുത്. നമുക്ക് അതേക്കുറിച്ച് കൂടുതലായി അറിഞ്ഞുകൂടാ. കുട്ടികളുടെ ഡ്രീംസ് ആൻഡ് പ്രോജക്ട്സ്, അവരുടെ സംരംഭകത്വത്തെ കുറിച്ചുള്ള സ്വപ്നങ്ങളൊക്കെ പലപ്പോഴും മാതാപിതാക്കൾ വിമർശനാത്മകമായി പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ കുട്ടികളോട് നമുക്ക് മാതാപിതാക്കൾക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം, ബേസിക് ആയിട്ട് ഉള്ള ചില കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് ഒരു ഡിഗ്രി, ഇപ്പൊ നിങ്ങൾ ഡിഗ്രി കോഴ്സിന് പഠിക്കുന്ന കുട്ടികളാണ്, നല്ല മിടുക്കരായിട്ട് ഒരു ഡിഗ്രി പഠിക്കുക. അതിനോടൊപ്പം തന്നെ അതിൽ ഒരു കുറവും വരുത്താതെ നിനക്ക് അഡീഷണൽ യോഗ്യതകൾ ഉണ്ടാക്കാം, പുതിയ സ്വപ്നങ്ങൾ നെയ്യാം, അതിനുവേണ്ടി പരിശ്രമിക്കാം, അഡീഷണൽ സ്കിൽ അക്വിസിഷൻസ് ഒക്കെ നടത്താം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ പ്രൊവൈഡഡ് ദാറ്റ് നിന്റെ ബേസിക് ആയിട്ടുള്ള ഫസ്റ്റ് ഡ്യൂട്ടി എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ കോളേജിൽ പഠിക്കുന്ന ആ കാര്യത്തിന് കുറവ് വരാതെ ഈ അഡീഷണൽ യോഗ്യതകൾ ആർജിക്കുന്നതിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുകയാണ് ചെയ്യുന്നത് എന്ന് നമ്മുടെ മാതാപിതാക്കൾ പറയണം. എനിക്ക് സമയക്കുറവുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്ക് വളരാനുള്ള ഒത്തിരി സാധ്യതകൾ ഇന്ന് തുറന്നു തന്നിട്ടുണ്ട് ഈ ഓൺലൈൻ പീരീഡിൽ. കോഴ്സുകൾ, കോഴ്സെറ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കോഴ്സുകൾ, MIT, NIIT ഒക്കെ ഒരുപാട് കോഴ്സുകൾ നമ്മുടെ കുട്ടികൾക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അറിയത്തില്ലാത്ത പല കോഴ്സുകളിലേക്കൊക്കെ അവർ ചേരുമ്പോഴൊക്കെ ഭയപ്പെടേണ്ടതില്ല, അത് നല്ലതാണ് എന്ന് മാതാപിതാക്കളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി നിങ്ങളുടെ വിഷൻ ഏറ്റവും നന്നായിട്ട് അവരെ മനസ്സിലാക്കി അവരെ കൺവിൻസ് ചെയ്യുന്നതിലാണ് നമ്മുടെ യുവജനങ്ങളുടെ സാമർത്ഥ്യവും കഴിവും, അവരെ അനുഗ്രഹിക്കുന്നതിലാണ് മാതാപിതാക്കളുടെ നന്മയും മികവും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ മോനെ, ഈസ് ഇറ്റ് ഓക്കെ? No more questions. This session is really helpful for both children and parents for maintaining good family relationship. Once again, thank you for your sharing your experiences. Thank you, ma'am. Thank you so much. Now, kutikalkku aarkengilum endeyum chodikkanengilum madam avarku ende number venengil share cheythu kodutharam. Okay, thank you, ma'am. Thank you. Aarkengilum endeyum help aavashyam undengil, thank you once again for this wonderful opportunity. ഞാൻ ഇറങ്ങാണ് കേട്ടോ. താങ്ക് യു. നൗ വി ഹാവ് എ സ്മോൾ ആർട്ട് പ്രോഗ്രാം, ജസ്റ്റ് എൻജോയ്.
கைகள் கைகளில் குசுமத்தால் மேந்தி வரவேற்கும் பஞ்சலோக மணி மந்திரங்களில் மண் விளக்குகள் பூக்கும் தேவ சுந்தரிகள் கண்களில் பிரணயதாகமோடே நடமாடும் சைத்ர பத்மதல மண்டபங்களில் ரோத்ர வீணகள் பாடும் தானே பாடும் சக்கரவர்த்தி நீ நக்கு ஞானின் ശില്പഗോപുരം തുറന്നു പുഷ്പപാദുകം പുറത്തു വയ്ക്കും നഗ്നപാദയാകത്തു വരും ചക്രവർത്തി നിനക്കു ഞാൻ എന്റെ ശില്പഗോപുരം തുറന്നു ഭജേ സന്ത
తదమహం దంతి సుందర ముఖం వంతకా తత సుతం తమిహ శ్రీ విఘ్న రాజం భజే శ్రీ విఘ్న రాజం భజే శ్రీ విఘ్న రాజం భజే శ్రీ విఘ్నరాజం భజేహం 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 భజే తమిహ శ్రీ విఘ్నరాజం భజే సురేంద్ర మహనీయ గుణశీలం సేవిత సురేంద్ర మహనీయ గుణశీలం జప తప సమాధి సుఖ వరదానుకూలం భావిత సురమణి గణ భక్త పరిపాలం భయంకర విషంగమాతంగ కులకాలం శ్రీ విఘ్న రాజం భజే మొత్తమిడాసే
Moving over to the next session. Experience is knowledge or skill in a particular job or activity which you have gained because you have done that job or activity for a long time. Experience is used to refer to the past events, knowledge, and feelings that make up someone's life or character. What you learn and experience can often determine your success or failure in life. In this session, I'm introducing Dr. Anju Wilson, one of the shining stars of this year's civil service examination. She, MBBS graduate from Government Medical College, Trivandrum, and 156 rank holder of UPSC 2020 examination. I would like to invite Dr. Anju Wilson to share her experience to our young buds. Thank you so much. Am I audible? Yes, ma'am, you are. Okay, thank you. Appo ellavarkkum namaskaram. Appo ee session malayalathil aanu parayan povunnathu. Is it okay? Yes, ma'am, you can go ahead. Okay, fine. Okay. അപ്പോൾ ഞാൻ രാവിലെ ടൈറ്റിൽ കണ്ടു എക്സ്പീരിയൻസസ് ഓഫ് എൻ ഐ എ എസ് ടോപ്പർ എന്നാണ് ഈ ടോക്കിന്റെ ഹെഡിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ഐ എ എസ് ടോപ്പറിന്റെ എക്സ്പീരിയൻസസ് അറിയണമെങ്കിൽ ആദ്യം ഈ ഐ എ എസ് എക്സാമിനേഷനെ പറ്റി ഞാൻ ബ്രീഫ് ആയിട്ടൊരു ഓവർവ്യൂ ഇപ്പോൾ പറയാം. അപ്പം ഐ എ എസ് എക്സാമിനേഷൻ, നമ്മൾ യു പി എസ് സി സിവിൽ സർവീസ് എക്സാമിനേഷൻ എന്നാണ് ഇതിന്റെ നെയിം. അപ്പോൾ ഐ എ എസ് അല്ലാതെ ഏകദേശം 21 അതർ സർവീസസിന് ഉള്ള എൻട്രി എക്സാം ആണ് ഈ സിവിൽ സർവീസ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. ഐ എ എസ് അല്ലാതെ ഇന്ത്യൻ ഫോറിൻ സർവീസ്, ഇന്ത്യൻ റവന്യൂ സർവീസ്, പോലീസ് സർവീസ്, അതുപോലെ പിന്നെ ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ സർവീസസിന്റെ എൻട്രി ഈ എക്സാമിൽ നിന്നാണ് എടുക്കുന്നത്, നോട്ട് ജസ്റ്റ് ഐ എ എസ്. അപ്പോൾ ആദ്യമേ അതിനെ പറ്റി പറയുന്ന വെച്ചാൽ മൂന്ന് ഘട്ടമാണ് ഈ എക്സാമിനുള്ളത്. ഫസ്റ്റ് ഒരു പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ട്, ദെൻ ദ മെയിൻസ് എക്സാമിനേഷൻ, ആൻഡ് ദെൻ ഫൈനലി വി ഹാവ് ദ ഇന്റർവ്യൂ. അപ്പം പ്രിലിംസ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് രണ്ട് പേപ്പേഴ്സ് ആണുള്ളത്, പേപ്പർ വൺ ആൻഡ് പേപ്പർ ടു. ആൻഡ് അതൊരു ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിനേഷൻ ആണ്. രണ്ട് പേപ്പറും 200 മാർക്സിന്റെ പേപ്പേഴ്സ് ആണ്. ആൻഡ് ദീസ് ആർ ക്വാളിഫൈങ് പേപ്പേഴ്സ്. ഇതിന്റെ മാർക്സ് പിന്നെ കൗണ്ട് ചെയ്യത്തില്ല, പക്ഷെ മെയിൻസ് എക്സാം എഴുതണമെങ്കിൽ പ്രിലിംസ് എക്സാം നമ്മൾ ക്ലിയർ ചെയ്യണം. പ്രിലിംസ് എക്സാമിന് ഏകദേശം ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് നോക്കുമ്പം എല്ലാവരും ഏകദേശം 10 lakhs പേര് യു പി എസ് സി എക്സാമിനേഷൻ എഴുതാനായിട്ട് അപ്ലൈ ചെയ്യും. അതിലേകദേശം 5 lakhs പേര് പ്രിലിംസ് എഴുതും. പ്രിലിംസ് ഇന്ന് അടുത്ത മെയിൻസിലോട്ട് പോകുന്നവര് ഏകദേശം ഈ വർഷം ഏകദേശം 12,000 പേരാണ് ആ 5 lakhs ഇന്ന് മെയിൻസ് എഴുതാൻ ക്ലിയർ ആവുന്നത്. സോ എക്സ്പെക്റ്റഡ്ലി ഭയങ്കര ടഫ് ആയിട്ടുള്ള എക്സാമിനേഷൻ ആണ്. അപ്പം ഫസ്റ്റ് പേപ്പർ, ഇതിന് രണ്ടിനും ഒരു കട്ട് ഓഫ് ആണുള്ളത്. ഫസ്റ്റ് പേപ്പറിന്റെ കട്ട് ഓഫ് വേരീസ് ഫ്രം ഇയർ ടു ഇയർ. അപ്പം ഈ വർഷത്തെ കട്ട് ഓഫ് 200 92.51. സെക്കൻഡ് പേപ്പറിന്റെ കട്ട് ഓഫ് ഇസ് ഫിക്സഡ്, ദാറ്റ് ഈസ് 33% മാർക്സ് മതി, അതായത് 200 മാർക്സ് മതി. അപ്പൊ അതാണ് പ്രിലിംസ് എക്സാമിനേഷൻ. പിന്നെ അടുത്തതാണ് പ്രിലിംസ് ക്ലിയർ ചെയ്യുന്നവർക്ക് മെയിൻസ് എക്സാമിനേഷനിലോട്ട് പോകാം. മെയിൻസ് ഒരു റിട്ടേൺ എക്സാമിനേഷൻ ആണ്. ആൻഡ് മെയിൻസിൽ 9 പേപ്പേഴ്സ് ആണുള്ളത്. ആദ്യത്തെ രണ്ട് ക്വാളിഫൈങ് പേപ്പേഴ്സ് ഉണ്ട്, അത് കമ്പൽസറി ഇന്ത്യൻ ലാംഗ്വേജ് പേപ്പേഴ്സ് ആണ്. ഇംഗ്ലീഷും ഉണ്ട്, പിന്നെ നമ്മുടെ ചോയ്സിലുള്ള ഒരു ലാംഗ്വേജ്, മലയാളം എടുക്കാം, ഹിന്ദി എടുക്കാം, എല്ലാ ലാംഗ്വേജസ്. അപ്പൊ അതിൽ 300 മാർക്സ് ആണ് ആ രണ്ട് പേപ്പേഴ്സിന് ഈച്ച്. അതില് ഒരു മിനിമം കട്ട് ഓഫ് മാർക്സ് അതിൽ കിട്ടിയാല് ബാക്കി പേപ്പേഴ്സ് അവര് ഇവാലുവേറ്റ് ചെയ്തു. 75 ആണ് ഈ വർഷം ഉണ്ടായിരുന്നത്. ആ രണ്ട് പേപ്പേഴ്സ് കഴിയും, പക്ഷെ അതിന്റെ മാർക്ക്, അത് ക്വാളിഫൈങ് പേപ്പേഴ്സ് ആണ്, അതിന്റെ മാർക്ക് ഫൈനലിൽ എടുക്കാറില്ല. അത് കഴിഞ്ഞിട്ട് ബാക്കി 7 പേപ്പേഴ്സ് ആണുള്ളത്, ടോട്ടൽ 9. 7 പേപ്പേഴ്സില് ഒരു എസ്സേ പേപ്പർ ഉണ്ട്, 4 ജനറൽ സ്റ്റഡീസ് ജി എസ് പേപ്പേഴ്സ് എന്ന് പറയും, പിന്നെ രണ്ട് ഓപ്ഷണൽ പേപ്പർ. ഈ പേപ്പേഴ്സിന്റെ എല്ലാ മാർക്സ് അപ്പം 250. അപ്പൊ ഈ മാർക്സ് ടോട്ടൽ എന്ന് പറയുമ്പോൾ ഇതില് ഏകദേശം ഇത്രവണ കട്ട് ഓഫ് എന്ന് പറയുമ്പോൾ 46.6% ആയിരുന്നു ടോട്ടൽ കട്ട് ഓഫ്.
ഇപ്പൊ മെയിൻസ് പരീക്ഷ ഞാൻ പറഞ്ഞു ഈ വർഷം ഏകദേശം 12,000 പേര് എഴുതി. അതിന്റെ കട്ട് ഓഫ് ക്ലിയർ ചെയ്യുന്ന ഏകദേശം 2,000 സംതിങ് പേര് ഇന്റർവ്യൂ കോള് കിട്ടും. ഇപ്പം ഇന്റർവ്യൂ ആണ് ലാസ്റ്റ് സ്റ്റേജ്. എന്റെ ഇന്റർവ്യൂസ് ഇൻ ഡൽഹി, ഡൽഹിയിലെ യു പി എസ് സിയുടെ മെയിൻ ഹെഡ്ക്വാർട്ടേഴ്സിലാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. ഇന്റർവ്യൂ ബോർഡിൽ ഏത് 5 മെമ്പേഴ്സ് കാണും. ഇന്റർവ്യൂ ഔട്ട് ഓഫ് 275 ആണ്. അപ്പം ഈ മാർക്കെല്ലാം മെയിൻസിലെ 7 പേപ്പേഴ്സും ഇന്റർവ്യൂവിന്റെ മാർക്കും കൂടെ ആഡ് ചെയ്യുമ്പം ഒരു കട്ട് ഓഫ് ക്ലിയർ ആവുകയാണെങ്കിൽ ഫൈനൽ ലിസ്റ്റിൽ കയറാം. ഇപ്പം ഇത്തവണ ഫൈനൽ ലിസ്റ്റിൽ ഏകദേശം 760 സംതിങ്. അതായത് 2,000 പേര് ഇന്റർവ്യൂവിന് പോയതിൽ ഏകദേശം 1/3 പേരാണ് ഫൈനൽ ലിസ്റ്റിൽ നിന്ന്. അപ്പം ഈ പറഞ്ഞതിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നത് ഇതിന്റെ ടഫ്നെസ് മാത്രമല്ല, ഇറ്റ് ഇസ് എ വെരി ലോങ് പ്രോസസ്. ഞാൻ എഴുതിയത് യു പി എസ് സി സിവിൽ സർവീസ് എക്സാമിനേഷൻ 2020 കഴിഞ്ഞ വർഷം പ്രിലിംസ് നടക്കുന്നത് ഒക്ടോബർ 4th. അതായത് ജസ്റ്റ് എക്സാക്ട്ലി 1 year ബാക്ക്. ഇപ്പം ഇത്തവണത്തെ പ്രിലിംസ് ഒക്ടോബർ 10th ഈ സൺഡേ ആണ്. അപ്പം ഈ പ്രോസസ് എന്ന് പറഞ്ഞാൽ ഫുൾ ഒരു ഇയർ ലോങ് പ്രോസസ് ആണ്. അത് ഇയർ ലോങ് പ്രോസസ്സിൽ കൂടെ നമ്മൾ നല്ല പ്രിപ്പയർഡ് ആയിട്ട് പോകണമെങ്കിൽ തന്നെ അതിന് മുമ്പ് തന്നെ ഏകദേശം 1 വർഷത്തോളം പ്രിപ്പറേഷൻ വേണം. ഇപ്പം ഞാനിപ്പോ എന്റെ ഒരു ജേർണി പറയുകയാണെങ്കിൽ, ഞാൻ സ്കൂളിംഗ് ചെയ്തത് കേന്ദ്ര വിദ്യാലയ പട്ടം ട്രിവാൻഡ്രത്താണ്. അത് കഴിഞ്ഞ് എനിക്ക് MBBS ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ട്രിവാൻഡ്രത്ത് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ കേരള എൻട്രൻസ് 28th റാങ്ക് ആയിരുന്നു. അപ്പോൾ ജോയിൻ ചെയ്തു. എനിക്ക് സ്കൂൾ സമയത്ത് ഇങ്ങനെ ഒരു കേന്ദ്ര വിദ്യാലയം ആകുമ്പോൾ ഇറ്റ്സ് എ സെൻട്രൽ സ്കൂൾ. അപ്പം ഇങ്ങനെ ഹൈ ഫങ്ഷൻസിനും എല്ലാം ചീഫ് ഗസ്റ്റ് ഒക്കെ ആയിട്ട് യൂഷ്വലി വരുന്നത് IAS IPS ഓഫീസേഴ്സ്. ഇറ്റ് വാസ് യു കോമൺ ഫോർ ദം ടു കം ദർ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം, അവരെ കണ്ട് അവരുടെ ടോക്സും അതൊക്കെ അത്യാവശ്യം നല്ല ഇൻസ്പയറിംഗ് ആയിരുന്നു. ചെറിയൊരു മോഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിന് ബിൽഡപ്പ് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ 11th and 12th എൻട്രൻസ് പ്രിപ്പറേഷൻ അത് അവിടെ വിട്ടിട്ടുണ്ടായിരുന്നു. MBBS സമയത്ത് അതിനെ പറ്റി ചിന്തിച്ചിട്ടില്ല. പക്ഷെ MBBS എന്റെ ലാസ്റ്റ് ഇയർ ഇന്റേൺഷിപ്പ് ആയപ്പോൾ തോന്നി ട്രൈ ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ 2018 ഞാൻ ഗ്രാജുവേറ്റ് ആവുന്നത്, 2018 August. ആ വർഷം ഞാൻ ഗ്രാജുവേറ്റ് ആയിട്ട് കുറച്ച് നാള് എന്റെ വീടിന് അടുത്തുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒന്ന് പോയി. ജസ്റ്റ് എനിക്കൊരു ഐഡിയ കിട്ടാനായിട്ട്, എനിക്ക് യാതൊരു പിക്ചറും ഇല്ലായിരുന്നു ഇതിനെപ്പറ്റി എന്ത് ചെയ്യണം. ഞാനൊരു 6-7 months അവിടെ പോയി. പിന്നെ 2018 തുടങ്ങി ഞാൻ 19 പ്രിലിംസ് എഴുതി. പ്രിലിംസ് ക്ലിയർ ചെയ്തു, ഞാൻ മെയിൻസ് എഴുതി. അത്തവണത്തെ മെയിൻസ് ഞാൻ 2 എനിക്ക് കട്ട് ഓഫ് മിസ്സായി. പിന്നെ ഞാൻ അടുത്ത എഴുതി. ഈ വർഷത്തെ സെക്കൻഡ് അറ്റംപ്റ്റ് ആണ് ഇതെൻ്റെ. അപ്പോൾ ഇതാണ് ഇതിനെപ്പറ്റി എന്റെ ജേർണി ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പം ഇതൊരു ഇന്ററാക്റ്റീവ് സെഷൻ ആയിരിക്കും എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ എന്താ ഡൗട്ട്സ് ഉള്ളതെന്ന്. സോ ഇഫ് എനിവൺ ഇസ് ഇൻട്രസ്റ്റഡ്. Ma'am, I think there's a issue with your network bandwidth. Mm-hmm. That's the reason there's a whatever you spoke now, a couple of things was missed out. Okay, so it was not at all clear. It's clear, but it's it does break in between. And students, if anyone have any questions that you want to ask Dr. Anju, please type it in the chat box, or you can raise your hand and I would give you a chance to talk. I think Anju ma'am, there's a student called Pooja. Okay. Pooja, you can unmute and ask your question. Pooja, you can unmute your mic. And students, if you have any queries, is there anything that you want to ask Dr. Anju, please raise your hand, or you can type your queries in the Q&A box or the chat box. Thank you.
Ma'am, now there is a question which from Parvati. Yes, I chose medical science as my optional subject for the mains exam because it was my graduation subject and I was fairly comfortable with it. And which is the better subject for mains, like politics or geography? Kekunnundo em parayunnathu? Yes, ma'am. Am I okay? The question is from an anonymous attendee. അങ്ങനെ പൊളിറ്റിക്സ് ജിയോഗ്രഫി ഇതൊരു ഫെയർലി കോമൺ സബ്ജക്ട് ആണ് ഓപ്ഷനിൽ എടുക്കുന്നതിൽ. അത്യാവശ്യം നല്ലൊരു ശതമാനം ആൾക്കാർ എടുക്കുന്ന ചൂസ് ചെയ്യുന്ന സബ്ജക്ട് ആണ്. ഇതിൽ ഏതാണ് നല്ലത് എന്ന് പറയാൻ പറ്റില്ല. കാരണം പൊളിറ്റിക്സ് വി ഹാവ് ടു സ്റ്റഡി പൊളിറ്റിക്സ് ആൻഡ് ജിയോഗ്രഫി ഈവൻ ഫോർ അതർ ജനറൽ സ്റ്റഡീസ് പേപ്പർ മെയിൻസിൽ നമുക്ക് പഠിക്കാനുണ്ട്, പ്രിലിംസ് എക്സാമിനുണ്ട്. അപ്പം ഇതിൽ ബെറ്റർ ആയിട്ട് എന്നല്ല, നമ്മൾ എത്ര നല്ലോണം പ്രിപ്പയർ ചെയ്ത് എഴുതാൻ പറ്റുന്നു അതിലാണ് എന്റെ സ്കോറിംഗ് പൊട്ടൻഷ്യൽ ഉള്ളത്. ഇത് രണ്ടും ഈക്വലി നല്ല സ്കോർ. ഈ വർഷം പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലായിരുന്നു അത്യാവശ്യം ഏറ്റവും ടോപ്പ് സ്കോറേഴ്സ് ഉണ്ടായിരുന്നു. അതിന് ചേഞ്ചസ് എല്ലാ വർഷവും മാറും. അപ്പം ഇങ്ങനെ എല്ലാ ഓപ്ഷൻ സബ്ജക്ട് ഒരു പാരിറ്റി ഉണ്ട്. നമുക്ക് ഏതാണോ കംഫർട്ടബിൾ, ഏറ്റവും പഠിക്കാൻ എളുപ്പം, താല്പര്യം ഉള്ളത്, ആ ഓപ്ഷൻ സബ്ജക്ട് നമുക്ക് ചൂസ് ചെയ്യാം. There's another question from Parvati, which was a subject you chose for main exam. Yes, I answered that. I chose medical science. Medical science was okay. My option. Sorry for that, ma'am. And we have in chat box by Lakshmi Rajesh. What is a common and base thing for this exam preparation? Common and base thing. Long process. ഭയങ്കര കോമ്പറ്റേറ്റീവ് ആണ്. അപ്പൊ നമ്മൾ ഇതിലോട്ട് സീരിയസ് ആയിട്ട് പോവുകയാണെങ്കിൽ, ഇപ്പൊ നിങ്ങളെല്ലാം യു ജി സ്റ്റുഡൻസ് ഫസ്റ്റ് ഇയർ കയറാൻ പോകുന്നത്, അപ്പോൾ നമുക്ക് ഇപ്പോഴേ ബിഗിൻ ചെയ്യാൻ പറ്റും. നമുക്ക് ന്യൂസ് പേപ്പേഴ്സ് കൃത്യമായിട്ട് ഫോളോ ചെയ്യാം, ഇതിന്റെ ഓരോ സബ്ജക്റ്റുകളുടെ ബുക്സ് എടുത്ത് അത്യാവശ്യം, ഐ മീൻ ഇത്ര ഹെക്റ്റിക് ആയിട്ട് തുടങ്ങണ്ട, ഒരു ലെഷർലി പേസിൽ ഇപ്പോഴും തുടങ്ങിയാൽ ഡിഗ്രി എക്സാം കഴിയുമ്പോഴത്തേക്കും ഒരു ഫസ്റ്റ് ഒരു 1 or 2 അറ്റംപ്റ്റ്സിനുള്ളിൽ എഴുതിയെടുക്കാവുന്ന പറ്റുന്ന രീതിയിൽ ഇപ്പോഴേത് സ്റ്റാർട്ട് ചെയ്താൽ പറ്റും. ഇതൊരു ലോയം പോലെ ഒരു വർഷം നീളുന്ന പ്രോസസ്സാണ്. അപ്പൊ അതിൽ ക്ലിയർ ആവണമെങ്കിൽ അതിനു മുമ്പ് ഒരു വർഷത്തേക്ക് നല്ലൊരു പ്രിപ്പറേഷൻ വേണം, അല്ലെങ്കിൽ നമ്മൾ ആ ക്ലിയർ ആവില്ല. സോ അറ്റ്ലീസ്റ്റ് ഒരു 2 years പ്രിപ്പറേഷൻ, ഒരു 1.5 years മിനിമം സ്ട്രെനുവസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യേണ്ട ഒരു എക്സാമാണ്. അപ്പോൾ അതിന് ഏർലി ആയിട്ട് ബിഗിൻ ചെയ്യുന്നത് നമുക്ക് ഒരു നല്ല ഹെഡ് സ്റ്റാർട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. Thank you, ma'am. There's another question from Mohammed Bilal. How many attempts are there for prelims? Prelims depends. General category ilanengil 6 attempts pattum. And it depends pinna OBC, economic weaker. Our categories ilamba number of attempts koodi varum. There's another question. It's anonymous. Ma'am, which book you referred for current affairs? Okay. കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് ഒരു ബുക്കല്ല. നമ്മൾ കറണ്ട് അഫയേഴ്സ് വി യൂഷ്വലി റെഫർ ദ ന്യൂസ് പേപ്പേഴ്സ്. അപ്പം യൂഷ്വലി എല്ലാവരും ദ ഹിന്ദു ആണ് പറയാറുള്ളത്. വേണമെങ്കിൽ ഹിന്ദു കുറച്ച് ഓവറേറ്റഡ് ആണെന്ന് പറയാം, ഹിന്ദുവിനെല്ലാം കിട്ടില്ല. അപ്പം ഇപ്പം എനിക്കിപ്പോ അറിയാവുന്നതിൽ വെച്ച് ഞാൻ ഹിന്ദു ആൻഡ് ദി ഇന്ത്യൻ എക്സ്പ്രസ്, ദ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് അല്ല, ദി ഇന്ത്യൻ എക്സ്പ്രസ്, അതിന്റെ ഓൺലൈൻ എഡിഷൻ അവൈലബിൾ ആണ്. അപ്പൊ അത് രണ്ടും കൃത്യമായി ഫോളോ ചെയ്താൽ നല്ലൊരു ഗ്രാസ്പ് കറണ്ട് അഫയേഴ്സിന് കിട്ടും. അതൊരു ബുക്കായിട്ടല്ല പഠിക്കുന്നത്. Thank you, ma'am. There's one from Jason Wilson. How to read newspaper for UPSC? Okay. How to read newspapers എന്ന് പറയുമ്പോൾ, ഇപ്പം ഒരു ബിഗിനർ ആണെങ്കിൽ ന്യൂസ് പേപ്പർ ഒരു കെയർഫുൾ ആയിട്ട് UPSCക്ക് ഉള്ള രീതിയിൽ പഠിക്കാൻ, വായിക്കുന്ന രീതി മനസ്സിലാക്കാൻ ശകലം ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് യൂട്യൂബ് എടുത്തിട്ട് ഇഷ്ടം പോലെ വീഡിയോസ് എങ്ങനെയാണ് ഡെയിലി കറണ്ട് അഫയേഴ്സ് ഫോർ UPSC എന്ന് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇഷ്ടം പോലെ സൈറ്റ്സും ഇഷ്ടം പോലെ ചാനൽസ് കിട്ടും, ഇങ്ങനെ ന്യൂസ് പേപ്പർ അനാലിസിസ് തരുന്നത്. അപ്പം അത് ഒരു തവണ കണ്ടിട്ട് അങ്ങനത്തെ വീഡിയോസ് കണ്ടിട്ട് ന്യൂസ് പേപ്പേഴ്സ് ഫോളോ ചെയ്യാൻ നോക്കിയാൽ നമുക്ക് വേണ്ട ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ന്യൂസ് പേപ്പർ എന്ന് UPSCക്ക് പ്രിപ്പയർ ചെയ്യുന്നത് അത് മനസ്സിലാവും. അല്ലെങ്കിൽ നമ്മൾ ഒരു ബിഗിനറിന് ഒട്ടും ഇത് ക്ലിയർ ആവില്ല, അത് എങ്ങനെയാണ് പേപ്പർ വായിക്കുന്നത്,
ഈ എക്സാമിന് സൂട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ. അപ്പം ഇങ്ങനെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ നോക്കുമ്പോൾ നമുക്കൊരു ക്ലിയർ പിക്ചർ കിട്ടും. ആൻഡ് ഇറ്റ് വിൽ ടേക്ക് എ ലോട്ട് ഓഫ് ടൈം. എൻ്റെ ഒരു ഗ്രാസ്പ് കിട്ടാൻ നമുക്ക് മാസങ്ങളോളം വായിച്ചാലേ നമുക്കൊരു, ഇപ്പം എൻ്റെ കൂടെ ഉള്ള ഫ്രണ്ട്സ് ഒക്കെ ആണെങ്കിൽ ആദ്യം 3 മണിക്കൂറൊക്കെ എടുക്കും അവർ ഹിന്ദു മാത്രം വായിച്ചെടുത്ത് നോട്ട്സ് എഴുതാനായിട്ട്. പക്ഷെ ലാസ്റ്റ് ഒക്കെ ആകുമ്പോൾ ഒരു ലൈക്ക് ഹാഫ് ഒരു വൺ അവർ ഒരു 45 മിനിറ്റ്സിനുള്ളിൽ അവരത് വായിച്ചെടുക്കും. ആ ഒരു ഡെക്സ്റ്ററിറ്റി വരണമെങ്കിൽ ഇറ്റ് വിൽ ടേക്ക് ടൈം, ബട്ട് യു ജസ്റ്റ് ഹാവ് ടു കാരി ഓൺ വിത്ത് ഇറ്റ്. Thank you, ma'am. There's another, I think, two questions on the same topic. Whether reading NCERT from 6 to 12 is important for basic foundation, or, and also, is NCERT textbook good for UPSC exams? The NCERT books are really good for the exam, especially if I'm ഇപ്പൊ നിങ്ങളെ മലയാളം ഫ്രഷ് ആണ് 12th standard. അപ്പൊ ഞാൻ BBS കഴിഞ്ഞിറങ്ങുമ്പോൾ ഞാൻ ഈ കംപ്ലീറ്റ് ഹിസ്റ്ററി ജോഗ്രഫി എല്ലാം മറന്നു പോയിരുന്നു. അപ്പം അതെനിക്ക് അത് ജസ്റ്റ് ഒന്ന് റിഫ്രഷ് ചെയ്യണമെങ്കിൽ ഒന്ന് വായിക്കണമായിരുന്നു. അപ്പം 6th to 12th എന്നാണ് ബേസിക് ആയിട്ട് ജിയോഗ്രഫി ആയാലും എക്കണോമിക്സ് ആയാലും ആ കൺസെപ്റ്റ്സ് UPSC നമുക്കത് അറിയാം എന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. അപ്പം അത് വായിച്ചിരിക്കുന്നത് ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ്. അത്ര ടൈം എടുക്കുന്ന ഒരു കാര്യമല്ല, പ്രത്യേകിച്ച് 6th to 10th. 11th to 12th ജിയോഗ്രഫി അങ്ങനെ ചില സബ്ജക്റ്റുകൾക്കാണ് ഇമ്പോർട്ടൻറ്റ്. ഞാൻ എല്ലാം വായിച്ചിട്ടില്ല, ബട്ട് NCERT ബുക്സ് ഫോളോ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. And there's a question in the Q&A box, ma'am. Siddharth S. Babu. Ma'am, what were the hurdles that you faced from being a MBBS student to a civil service topper? How come your parents' support help you through the preparation? ഓക്കേ, അതെ, MBBS സ്റ്റുഡന്റ് നിന്ന് സിവിൽ സർവീസിലോട്ട് പോകുന്നതിൽ എനിക്ക് ഹേർഡൽസ് ഉണ്ടായിരുന്നു. ബിക്കോസ് എവ്രി വൺ, ഞാൻ UG കഴിയുമ്പോൾ ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ് പോകുന്നത്. അപ്പൊ എന്തുകൊണ്ട് അതിന് പോകുന്നില്ല? ബിക്കോസ് ദാറ്റ് ഇസ് ദ ഓഡിബിൾ. യെസ് മാം. അപ്പം അതാണ് ഒരു ബീറ്റൺ പാത്ത്. അപ്പം അത് പോകാത്തത്, ഇപ്പം എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ കൂടെ ഉള്ളവര് എല്ലാവരും പോസ്റ്റ് ഗ്രാജുവേഷന് പോകും. അപ്പം ആ സമയത്ത് ഞാൻ വേറൊരു കാര്യത്തിന് പോകുന്നത് അതൊരു അത്യാവശ്യം അൺഎക്സ്പെക്റ്റഡ് ആണ്. ഇപ്പം എൻ്റെ ബാച്ചിൽ ഏകദേശം 200 സ്റ്റുഡൻസ് ഉണ്ട് UG. ഞാൻ മാത്രമാണ് എക്സാം പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പം പേരൻസിന്റെ സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്നല്ല. ഇപ്പം ഫോർ എക്സാമ്പിൾ എൻ്റെ ആങ്കറായിട്ട് നിന്നത് എൻ്റെ വീട്ടിൽ എൻ്റെ മദർ ആൻഡ് സിസ്റ്റർ ആണ്. അപ്പം നമ്മൾ ഈ എക്സാം എഴുതുമ്പോൾ നമ്മൾ ഇപ്പം എല്ലാരോടും പറഞ്ഞ് അറിയിച്ച് അങ്ങനെ ആയിരിക്കില്ല മിക്കപ്പോഴും നമ്മൾ എക്സാം എഴുതുന്നത്. അപ്പം എന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എനിക്ക് ഈ എക്സാം എഴുതി പരിചയമുള്ള ആൾക്ക് അവരാരും അങ്ങനെ അധികാരോടും പറഞ്ഞിട്ടല്ല അത് എഴുതുന്നത്. ബിക്കോസ് ഇപ്പൊ ഫസ്റ്റ് അറ്റംപ്റ്റ് ഇപ്പൊ കിട്ടിയില്ലെങ്കിൽ പിന്നെ ക്വസ്റ്റ്യൻ വരും, എന്തുകൊണ്ട് കിട്ടുന്നില്ല, ഇത് എഴുതിയിട്ട് കാര്യമുണ്ടോ. ലൈക്ക് ഒരു ആവറേജ് 3rd or 4th അറ്റംപ്റ്റിനാണ് സിവിൽ സർവീസ് എക്സാമിനേഷൻ മിക്ക കാൻഡിഡേറ്റ്സും ക്ലിയർ ചെയ്യുന്നത്, 3rd അല്ലെങ്കിൽ 4th. അപ്പം ആ ഒരു ലോങ് പ്രിപ്പറേഷൻ നമ്മൾ ഔട്ട്സൈഡേഴ്സിനോട് പറയുമ്പോൾ അവർക്കത് മനസ്സിലാവില്ല. വാട്ട് ഇസ് ദി നീഡ് ടു വേസ്റ്റ് സോ മച്ച് ടൈം എന്നായിരിക്കും അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്. പക്ഷേ നമ്മൾക്ക് ആ ആഗ്രഹവും ആ ഒരു ദൃഢനിശ്ചയം, ആ പെർസിവറൻസ് ഉണ്ടെങ്കിലും നമ്മുടെ ഫാമിലി സപ്പോർട്ട് ഉണ്ടെങ്കിൽ വി ക്യാൻ ഡു ഇറ്റ്. Thank you, ma'am. The next question, we have a couple of questions on the same lines. Could you please share your daily schedule during your preparation journey, or how many hours you study for a day for UPSC? Okay, hours study ennathu enikku ayanoru fixed time illa. Ippam njan ende veettil ninnaanu padikkunnu, njan hostel ninnittalla. Appo oru veettil aagumbam njan kada padichippam 8 hours 10 hours angane padikkillayirunnu. അതെനിക്ക് പറ്റില്ല, ഞാൻ കഥ വടച്ച് പഠിക്കുന്ന ഒരു ശീലമുള്ള ആളല്ല. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പോർഷൻ ഓഫ് സിലബസ് എടുത്തിട്ട് ഇത്രയും ഭാഗം ഞാൻ ഒരു വീക്കിനുള്ളിൽ അല്ലെങ്കിൽ ഒരു 5 days കംപ്ലീറ്റ് ചെയ്യും എന്ന് വിചാരിക്കും. നമ്മളൊരു ടാർഗറ്റ് സെറ്റ് ചെയ്താൽ ആ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കും. അല്ലാതെ ഇത്ര അവേഴ്സ് ഞാൻ അങ്ങനെ സെറ്റായിട്ട് പഠിക്കില്ലായിരുന്നു. അപ്പം എന്റെ ഡെയിലി ഷെഡ്യൂൾ ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അപ്പം രാവിലെ വി ബിഗിൻ ദ ഡേ വിത്ത് ന്യൂസ് പേപ്പർ. ന്യൂസ് പേപ്പേഴ്സ് ഒരു 1 hour എങ്കിലും സ്പെൻഡ് ചെയ്യണം. പിന്നെ നമുക്ക് ഈ UPSC യുടെ പോർഷൻസ് നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം.
സ്റ്റാറ്റിക്കും ഉണ്ട് ഡൈനാമിക്കും ഉണ്ട്. ഡൈനാമിക്സ് ഓഫ് കോഴ്സ് കറണ്ട് അഫയേഴ്സ് ആണ്. സ്റ്റാറ്റിക് പാർട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് ബുക്സ് കാണും, ഹിസ്റ്ററിക്ക് ചില ബുക്സ് കാണും, പൊളിറ്റിക്ക് കാണും, എക്കണോമിക്സ്. അപ്പൊ ആ ഭാഗങ്ങൾ സ്റ്റാറ്റിക്കും ഡൈനാമിക്കും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അത് രണ്ടും ആ ഭാഗങ്ങൾ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്ന രീതിയിൽ പഠിക്കാൻ ശ്രമിക്കുക. Thank you, ma'am. Ma'am, science subjects are good for opting in mains. It's a question, I think, more than a statement. Do you think science subjects are good for opting in main exams? Science objects, subjects in another, for example, mathematics. Mathematics ഒക്കെ ഹൈ സ്കോറിംഗ് ഓപ്ഷണൽസ് ആണ്, ഭയങ്കര ഡിഫിക്കൽട്ട് ആണ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. യൂഷ്വലി മോസ്റ്റ് ഒരു ഏകദേശം ഒരു 60-70% കാൻഡിഡേറ്റ്സും സോഷ്യോളജി, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, ആന്ത്രപ്പോളജി അങ്ങനത്തുള്ള സബ്ജക്ട്സ് എടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇതിനൊക്കെ അത്യാവശ്യം എന്താ പറയുന്ന കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ട്രെയിനിങ് അവൈലബിൾ ആണ്. ഇപ്പം എന്റെ സബ്ജക്റ്റ് മെഡിക്കൽ സയൻസിൽ അങ്ങനെ ഒരു ട്രെയിനിങ് ഇല്ല. ഞാൻ എന്റെ തന്നെ നോട്ട്സ്, ഞാൻ എന്റെ തന്നെ ടെക്സ്റ്റും നോട്ട്സും ഒക്കെ നോക്കി പഠിച്ചു, അല്ലാതെ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അങ്ങനെ ഒന്നും കാണില്ല. അപ്പം അത്യാവശ്യം നമുക്കപ്പം വേർ വി സ്റ്റാൻഡ് റിലേറ്റീവ് ടു അതേഴ്സ് എന്ന് മനസ്സിലാക്കാൻ ഒരു ബിഗിനറിന് അത്യാവശ്യം പാടായിരിക്കും. അപ്പം അതാണ്, അല്ലെങ്കിൽ നമുക്ക് പക്ഷേ നമുക്ക് ഇഷ്ടമാണ് ആ സബ്ജക്ട്. അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് നല്ല ഹൈ സ്കോറിംഗ് ആണ്, പക്ഷെ ഭയങ്കര ഡിഫിക്കൽട്ട് ആണ്. പക്ഷെ നമുക്കത് ഇഷ്ടമാണ്, നമുക്കൊരു പാഷനുണ്ട്, ഒരു രണ്ട് വർഷം കുത്തി ഇരുന്ന് പഠിക്കാൻ എനിക്ക് ആ സബ്ജക്ട് പറ്റും എന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ there is no problem in choosing a science subject as an option. Thank you, ma'am. We have a question from William. Ma'am, while preparing for UPSC exam, we should have a job or we should prepare after our graduation itself? Okay, UPSC എക്സാമിന്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമുക്കൊരു ഡിഗ്രി ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ജോബ് ചെയ്യണമെന്നോ അങ്ങനെയൊന്നും ഇല്ല. അപ്പം ആഫ്റ്റർ ഞാൻ പറയല്ലേ, ഗ്രാജുവേഷൻ സമയത്ത് തന്നെ എന്റെ പ്രിപ്പറേഷൻ തുടങ്ങിയാൽ വി വോണ്ട് ബി ടേക്കിംഗ് എ ലോങ് ടൈം ടു ക്ലിയർ ദ എക്സാം. അതാണ്, അപ്പം തുടക്കത്തിലേ പഠിച്ചു തുടങ്ങിയാൽ നമുക്കൊരു ഗ്രാസ്പ് കാണും എന്താണ് ഈ മെറ്റീരിയൽ, എന്താ എങ്ങനെ പഠിക്കണം. ഗ്രാജുവേഷൻ കഴിഞ്ഞാൽ പറയാം, ഞാൻ ഗ്രാജുവേഷൻ കഴിഞ്ഞാണ് ഇതിൽ പോയത്. അപ്പൊ അത് രണ്ടും പോസിബിൾ ആണ്. പക്ഷെ നമ്മൾ ഫസ്റ്റ് ഒരു അറ്റംപ്റ്റിലൊക്കെ കേറണമെങ്കിൽ ഗ്രാജുവേഷൻ തുടങ്ങുമ്പോഴേ പതുക്കെ പതുക്കെ പഠിക്കാൻ തുടങ്ങുന്നത് നല്ലതാണ്. Thank you, ma'am. We have another from anonymous itself. Ma'am, can you please share your preparation tips for cracking NEET examination in the first attempt? How many marks should we require to get MBBS merit seat? ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ നീറ്റ് എക്സാം അല്ല എഴുതിയത്. ഞാൻ 2012 എക്സാം, കീമാണ്, കേരള എഞ്ചിനീയറിംഗ് ആൻഡ് മെഡിക്കൽ എക്സാമിനേഷൻ ആണ്. അപ്പോൾ അതിന്റെ ടിപ്സ് എന്ന് പറയുന്നത് എന്താണ്, എനിക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുമായിരുന്നു. എനിക്ക് പിന്നെ ഒരു വലിയൊരു ഫാക്ടറായിട്ട് തോന്നിയത്, ഞാൻ അന്ന് MCQ എക്സാംസ് എഴുതാൻ ശ്രമിക്കുമായിരുന്നു. ഞാനന്ന് ഓപ്റ്റ് ചെയ്തത് സഫേർ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സിയോട്സ് എന്നൊരു എക്സാം ഉണ്ടായിരുന്നു അന്ന് ട്രിവാൻഡ്രത്ത്. ഞാൻ സഫേർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടില്ല, പക്ഷെ അങ്ങനെ ആ സിയോട്സ് എക്സാം അവർ നടത്തുന്നത് ഞാൻ പോയി എഴുതുമായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു മാസം ഒരു എക്സാം വെച്ചാൽ നടത്തുന്നത്. അപ്പൊ എനിക്ക് ആ കൃത്യം നമുക്ക് എക്സാം ഹാളിൽ ഇരിക്കുന്ന ഒരു ഫീല് കിട്ടും. അപ്പൊ നമ്മൾ ആ പ്രഷർ ആ 2.5 hours എങ്ങനെ 120 questions അറ്റംപ്റ്റ് ചെയ്യണം എന്നൊരു ഫീല് കിട്ടുമായിരുന്നു. അപ്പൊ നമ്മള് ലാസ്റ്റ് ഫൈനൽ എക്സാം പോകുമ്പോഴും ആ പ്രഷർ നമുക്ക് ഭയങ്കരമായിട്ട് തോന്നുന്നില്ല. നമ്മൾ പഠിച്ചത് നമുക്ക് അവിടെ കൊണ്ടുവരാൻ പറ്റും. അപ്പൊ പഠിക്കുന്നതിനോടൊപ്പം എക്സാംസ് എഴുതാൻ ശ്രമിക്കുക. താങ്ക് യു മാം. ആൻഡ് വി ഹാവ് we have another question, and I think it's mostly to do with the books that you referred for UPSC. Can you just share, can you shed some light on that, ma'am? Okay, appam books ennu parayanathu appam ore subject vechu njan parayanengil geography njan NCERT 11th and 12th aanu follow cheyittullu. NCERT 11th and 12th. Hello. Yes, ma'am, you are audible. Ma'am, there's another question which is very common.
will you be able to choose from IAS, IPS and IFS? നമുക്ക് ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് നമുക്കൊരു ഡീറ്റെയിൽഡ് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യണം എക്സാമിന്. അപ്പൊ അതിൽ നമ്മുടെ സർവീസ് പ്രിഫറൻസ് അല്ലെങ്കിൽ 21 സർവീസസ് ഉണ്ട്. അത് നമുക്ക് നമ്മുടെ പ്രിഫറൻസസ് നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷേ ഫൈനൽ നമുക്ക് അലോക്കേഷൻ വരുന്നത് നമ്മുടെ റാങ്കിന് ബേസിസ് ആയിട്ടായിരിക്കും. നമുക്ക് ഓഫ് കോഴ്സ് പ്രിഫറൻസ് കൊടുക്കാം. ഞാൻ ബുക്സിന്റെ കാര്യം പറയുകയായിരുന്നു. അപ്പോൾ ജിയോഗ്രഫി ഞാൻ ജി സി ലിയോങ് എന്നൊരു ബുക്കാണ് എല്ലാരും പ്രിഫർ ചെയ്യുന്നത്, പക്ഷെ ഞാനത് വായിച്ചിട്ടില്ല. പിന്നെ ബുക്സിന്റെ ലിസ്റ്റ് ഫെയർലി വൈഡ്ലി അവൈലബിൾ ആണ്. ഗൂഗിളിൽ നോക്കിയാലും യൂട്യൂബിൽ നോക്കിയാലും എല്ലാം കാണാം. പൊളിറ്റി, ഇന്ത്യൻ പൊളിറ്റി ഞാൻ ലക്ഷ്മികാന്ത് എന്നൊരു ബുക്കാണ് ഫോളോ ചെയ്തത്. എക്കണോമിക്സ് ആണെങ്കിലും രമേശ് സിംഗ് എന്നൊരു ബുക്ക് എന്നൊരാളുടെ ഒരു റെഫറൻസ് ബുക്ക് ഉണ്ട്. എക്കണോമിക്സ് യൂഷ്വലി കറണ്ട് അഫയേഴ്സ് ആയിരിക്കും. പിന്നെ യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ വീഡിയോസ് കാണും. ഓരോ ടോപ്പിക്കും ഇന്ത്യൻ എക്കണോമി എന്നൊരു സൈറ്റ് ഉണ്ട്, indianeconomy.net. അപ്പം നമുക്ക് ഒരു ഒരു സെറ്റ് ആയിട്ടുള്ളൊരു ബുക്കോ സിലബസോ ഒന്നും യു പി എസ് സി തരുന്നില്ല എക്സാമിന്. അപ്പൊ നമ്മൾ അത്യാവശ്യം നമുക്ക് ഇപ്പൊ നെറ്റ് ഉണ്ട്, 4G ഉണ്ട്, എല്ലാവരുടെയും മിക്കവരുടെയും കാണും. അപ്പം നമ്മൾ അതിനെ നല്ലോണം യൂട്ടിലൈസ് ചെയ്യുക. കഴിവതും വൈഡ് ആയിട്ട് ലൈക് മെറ്റീരിയൽസ് ഭയങ്കര അബണ്ടന്റ് ആയിട്ട് അവൈലബിൾ ആണ് നെറ്റില്. അപ്പോൾ അത് നോക്കി നോക്കി നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ എല്ലാ കൺസെപ്റ്റ്സും ക്ലിയർ ആക്കി പതുക്കെ പതുക്കെ മേലെ ഡിഗ്രി സ്റ്റുഡൻസ് ഫ്രഷേഴ്സ് ആണ്, അങ്ങനെ പതുക്കെ പതുക്കെ നമുക്ക് നല്ലോണം പ്രോഗ്രസ് ചെയ്യാൻ പറ്റും. The next question has been asked by most of the students. What is main questions asked during the interview, which is the last round of the UPSC map? Okay. UPSC interview, UPSC തന്നെ അതിനെ ഇന്റർവ്യൂ എന്നല്ല, അതൊരു പേഴ്സണാലിറ്റി ടെസ്റ്റ് എന്നാണ് അവർ അതിനെ വിളിക്കുന്നത്. പേഴ്സണാലിറ്റി ടെസ്റ്റ് എന്ന് പറയുമ്പോഴേക്കും ആസ്ക് എനിത്തിങ്. ഇപ്പൊ അവരൊരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്ത് വന്ന് ചോദിക്കുന്നു, അങ്ങനെ രീതിയല്ല. ഇപ്പോൾ വി ആർ കമ്മിങ് ഫ്രം കേരള, അപ്പൊ കേരളത്തിന്റെ കാര്യങ്ങൾ ചോദിക്കാം. കേരളത്തില് എന്താ പറയുന്ന, ഫോർ എക്സാമ്പിൾ കേരളത്തിന്റെ ജിയോഗ്രാഫിക് ഇത്, എന്തുകൊണ്ട് കേരളത്തിന്റെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിളിക്കുന്നു, അങ്ങനത്തെ ഉള്ള ഇപ്പോഴത്തെ കേരളത്തിന്റെ പ്രശ്നങ്ങൾ ഏതൊക്കെയാണ്. ഇപ്പൊ നമ്മുടെ പേര് തന്നെ ചോദിക്കാം. ഇപ്പൊ എന്റെ ഫ്രണ്ട്സിനോട് എന്താ നിങ്ങളുടെ പേരിന്റെ മീനിങ് എന്നാണ് സ്റ്റാർട്ടിംഗ് ആയിട്ട് ചോദിക്കുന്നത്. അല്ലെ, നമ്മളുടെ ഗ്രാജുവേഷൻ സബ്ജക്ട് ചോദിക്കാം, അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ് ചോദിക്കാം. അങ്ങനെ ഏത് രീതിയിലും നമുക്കൊരു വൈഡ് ജനറൽ അവയർനെസ് വേണമെന്നാണ് ഇതിന്റെ ഒരു സ്പെസിഫിക്കേഷൻ. അല്ലാതെ കുറച്ച് ഇങ്ങനത്തെ ചില ഫാക്ച്വൽ ക്വസ്റ്റ്യൻസോ അങ്ങനൊന്നും അല്ല ചോദിക്കുന്നത്. അവർ വല്ല ഫ്രണ്ട്ലി ആയിട്ട് ചില കാര്യങ്ങൾ ചോദിക്കാം, നമ്മൾ ടെൻസ് ആക്കുന്ന രീതിയിൽ ചോദിക്കാം. അപ്പൊ നമ്മുടെ പേഴ്സണാലിറ്റി നമുക്കത് ടാക്കിൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നാണ് അവർ മെയിൻലി നോക്കുന്നത്. Ma'am, on the same, on that regard, a couple of students have asked, can you share your interview experience? Okay, the interview was, it was on August 27. അപ്പോൾ എന്റെ ഇന്റർവ്യൂ ആഫ്റ്റർനൂൺ സെഷൻ ആണ്. ഞാൻ പറഞ്ഞു ബോർഡിൽ ഒരു 5 members കാണും. The chairman will be sitting in the middle. Chairman will be an UPSC member. And then there will be 4 other members. ഒരാൾ IAS ഓഫീസർ ആയിരിക്കും, ഒരാൾ വേറൊരു സർവീസിലുള്ള ഫോറിൻ സർവീസോ പോലീസ് സർവീസോ ഇതാണ്. പിന്നെ വേറെ 2 technical members, അവർ അക്കാഡമിക് മെമ്പേഴ്സ് ആയിരിക്കും. ഒന്ന് സയൻസ് സ്ട്രീമിൽ നിന്നും, ഒന്ന് ഹ്യൂമാനിറ്റീസ് സ്ട്രീമിൽ നിന്നും. അപ്പൊ അങ്ങനെ 5 പേര്. അപ്പോൾ ഇപ്പം ചെയർമാൻ ചെന്നപ്പോൾ എന്നോട് ചോദിച്ചത് എന്റെ പ്രിഫറൻസ് എന്തുകൊണ്ട് ഞാൻ BBS കഴിഞ്ഞ് ഇങ്ങനെ സിവിൽ സർവീസിന് പോയി, എന്തായിരുന്നു എന്റെ മോട്ടിവേഷൻ, അങ്ങനത്തെ ഉള്ള ആ ഒരു രീതിയിലാണ് ചോദിച്ചത്. പിന്നെ ബാക്കി മെമ്പേഴ്സ്, ഇപ്പം ഒരു ഫസ്റ്റ് മെമ്പർ, ഒരു ലേഡി മെമ്പർ ഉണ്ടായിരുന്നത്, അവരെന്റെ എക്കണോമിക്സ് ചോദ്യങ്ങളാണ് ചോദിച്ചത്. ബാങ്കുകളുടെ പ്രശ്നങ്ങൾ, NPs, നോൺ പെർഫോമിംഗ് അസറ്റ്സ്, കിട്ടാക്കടം, ആ കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. വേറൊരാൾ എന്റെ ഹോബി ചോദിച്ചു, ഹോബീസ് പറ്റി ചോദിക്കുക. നമ്മൾ ഹോബീസ് എന്നൊരു സെക്ഷന്റെ നമ്മുടെ ആപ്ലിക്കേഷൻ ഫോമിൽ നമുക്ക് ഫില്ല് ചെയ്യാനുണ്ട് UPSC. അപ്പൊ നമ്മുടെ ഹോബീസിനെ പറ്റി അവര്, ഞാൻ റീഡിംഗ് ആണ് എഴുതിയിരുന്നത്, അതിനെ പറ്റി ചോദിച്ചു. പിന്നെ കുറച്ച് അടുത്ത മെമ്പർ ജിയോഗ്രഫി, ആ ഭാഗങ്ങളാണ് ചോദിച്ചത്. ഫൈനൽ ലാസ്റ്റ് മെമ്പർ എൻ്റെ അടുത്ത് മെഡിസിൻ, എൻ്റെ ഓപ്ഷണൽ സബ്ജക്ട്, എൻ്റെ ഗ്രാജുവേഷൻ സബ്ജക്റ്റിനെ പറ്റി ചോദിച്ചു. അപ്പം ടോട്ടൽ എൻ്റെ ഒരു 40-45 minutes ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
Thank you, Anshu ma'am, for your valuable experiences. Thank you. Thank you so much. Noya Fatima. As early as in the beginning of 20th century, the Diocese of Kowloon established religious and educational institutions, not only for Catholics, but all sections of society. Fatima Mada National College was established with the ultimate aim of educating backward communities. Dear students, sees an institution from a very different perspective. It is very important to know the legacy of glorious different phases over the years. To know about our Fatima Mada National College, let us move on to the talk about the title theme, Knowing Your Fatima. I would like to invite Dr. A.R. Titus, head of the Department of Economics, for this session. Hello, very good morning. So now your college. College is mine as well. So it is better to say, you know, our college. But today you are very important. So the theme title, Now Your College, is very apt. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, നിങ്ങളുടെ സ്നേഹനിധികളായ മാതാപിതാക്കളെ, സഹപ്രവർത്തകരെ, അഭ്യുദയാകാംക്ഷികളെ, കൊല്ലം രൂപതയിലെ കത്തോലിക്ക സഭയുടെ സംരക്ഷകനും വഴികാട്ടിയുമായിരുന്ന രൂപതയ്ക്ക് നാനാമുഖ വളർച്ചയുടെ ശക്തമായ അടിത്തറ പാകി നവോത്ഥാനത്തിൻ്റെ പാതയിലൂടെ നയിച്ച് അഭിവന്ദ്യ ജെറോം പിതാവ് സ്ഥാപിച്ച ഈ മഹാവിദ്യാലയത്തിലേക്ക് നിങ്ങളെ ഞാൻ ഹാർദ്ദമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളിൽ പലർക്കും അറിയാവുന്നതുപോലെ 2 വർഷങ്ങൾക്കപ്പുറമാണ്, കൃത്യമായി പറഞ്ഞാൽ 2019 February 24 ജെറോം പിതാവിനെ ദൈവദാസ പദവിയിലേക്ക് ഉയർത്തിയത്. 1992 February 26 ജെറോം പിതാവ് നിത്യപിതാവിൻ്റെ സന്നിധിയിലേക്ക് യാത്രയായത്. കത്തോലിക്ക സഭയുടെ ആധ്യാത്മിക നഭസ്സിലൊരു ശുഭ്രനക്ഷത്രമായി പ്രശോഭിച്ച ജെറോം പിതാവിൻ്റെ 91 നീണ്ട ജീവിതയാത്രയുടെ വഴിത്താരയിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തിയിട്ട് നമുക്ക് ഈ കലാലയത്തിൻ്റെ പടവുകളിലൂടെ നടന്നു കയറാം. 1901 September 8 കൊല്ലം കോയുള്ള തുപ്പാശ്ശേരി തറവാട്ടിൽ നിക്കോളാസ് ഫ്രാൻസിസ്ക ദമ്പതികളുടെ 3rd സന്താനമായി ജനിച്ച ആൺകുഞ്ഞിന് ജെറോം എന്ന പേരിട്ടു. കോയുവിള, അയ്യങ്കോയിക്കൽ, അഷ്ടമുടി തുടങ്ങിയ പ്രദേശങ്ങളിൽ പ്രൈമറി ക്ലാസ്സുകളിൽ പഠിച്ച് 4th പരീക്ഷ പാസ്സായ ജെറോം, ബാലനായ ജെറോം ചവറ ശങ്കരമംഗലം ഇംഗ്ലീഷ് സ്കൂളിൽ പ്രിപ്പറട്ടറി ക്ലാസ്സിൽ ചേർന്ന് പഠിച്ചു. തുടർന്ന് 15 May 14 14th കൊല്ലം സെയിന്റ് റാഫേൽ മൈനർ സെമിനാരിയിൽ പ്രവേശിച്ച ജെറോം അവിടുത്തെ പഠനവും പരിശീലനവും ഒപ്പം സെയിന്റ് അലോഷ്യസ് ഹൈസ്കൂളിലെ ഹൈസ്കൂൾ പഠനവും പൂർത്തിയാക്കി. 1922 May 29 അക്കാലത്തെ വൈദിക പഠനത്തിന്റെ ഏറ്റവും ഉന്നത കേന്ദ്രമായിരുന്ന സെന്റ് തെരേസാസ് മേജർ സെമിനാരിയിൽ പ്രവേശിച്ചു. സെമിനാരിയിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥി, മാതൃക വൈദിക വിദ്യാർത്ഥി, കൈവച്ച മേഖലയിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച ജെറോം വളരെ വിജയകരമായി വൈദിക പരിശീലനം പൂർത്തിയാക്കി. കൊല്ലം രൂപതയുടെ സമഗ്ര വികസനത്തിന് തുടക്കം കുറിച്ച ആർച്ച് ബിഷപ്പ് മരിയ ബെൻസിഗർ പിതാവിൽ നിന്ന് 1928 March 24 ഗുരുപട്ടം സ്വീകരിച്ച് ബ്രദർ ജെറോം ഫാദർ ജെറോം ഫെർണാണ്ടസ് തുപ്പാശ്ശേരിയായി.
തുടർന്ന് സെന്റ് തെരേസസ് മേജർ സെമിനാരിയിൽ അധ്യാപകനായി നിയമനം. ലത്തീൻ ഭാഷയും ലിറ്റർജിയും സഭാവൈജ്ഞാനികവും ഹിന്ദുമത തത്വങ്ങളും ഒക്കെ പഠിപ്പിച്ച് വളരെ പ്രഗത്ഭനായ പ്രൊഫസറായി പ്രശോഭിച്ചു. മരിയ ബെൻസിഗർ പിതാവിന് ശേഷം കൊല്ലം രൂപതയുടെ സാന്നിധ്യം ഏറ്റെടുത്തത് സെന്റ് തെരേസസ് മേജർ സെമിനാരിയിലെ റെക്ടറായിരുന്ന ഫാദർ വിൻസെന്റ് ഡെറേരെ ആയിരുന്നു. വിദേശിയായ ബിഷപ്പ് ഡെറേരിക്ക് തദ്ദേശീയനും വിശ്വസ്തനും അനുഭവജ്ഞാനിയുമായ ഒരു സെക്രട്ടറിയെ വേണമെന്നായിരുന്നു ആഗ്രഹം. സ്വാഭാവികമായും കൊല്ലം രൂപതയുടെ ചൂടും ചൂരും അറിയുന്ന യുവവൈദികൻ ഫാദർ ജെറോമിനെ ആ സ്ഥാനത്ത് അവരോധിച്ചു. പക്ഷെ അക്കാലത്ത് ലോകമെമ്പാടും തദ്ദേശീയ ബിഷപ്പുമാരെ നിയമിക്കണമെന്ന വാദഗതി ശക്തി പ്രാപിച്ചു വന്നിരുന്നു. അനുയോജ്യമായ പ്രദേശങ്ങളിൽ യോഗ്യരായ ഏതദ്ദേശീയ ബിഷപ്പുമാരെ നിയമിക്കുവാനുള്ള സഭയുടെ നിർദ്ദേശം നടപ്പിലാക്കുവാൻ മിഷണറി പാപ്പ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന 11th പിയൂസ് മാർപ്പാപ്പ തീരുമാനിച്ചു. കൊല്ലം രൂപതയ്ക്കും ഒരു പുതിയ ബിഷപ്പിനെ തേടിയുള്ള അന്വേഷണങ്ങൾ ആരംഭിച്ചു. സ്വാഭാവികമായും പ്രഗത്ഭനായ യുവവൈദികൻ ഫാദർ ജെറോമിന്റെ പേരാണ് ഏറ്റവും മുൻപന്തിയിൽ മുഴങ്ങി നിന്നിരുന്നത്. 1937 സെപ്റ്റംബർ മാസം 29th തീയതി ഒരു സദ്വാർത്തയുമായി ദേവാലയമണികൾ മുഴങ്ങി. പരിശുദ്ധ സിംഹാസനത്തിന്റെ കൽപ്പനയോടെ ദൈവഹിതം ഫാദർ ജെറോമിനെ തേടിയെത്തി ജെറോം പിതാവിനെ കൊല്ലം രൂപതയുടെ പ്രഥമ തദ്ദേശീയ ബിഷപ്പായി പ്രഖ്യാപിച്ചു. 1937 ഡിസംബർ മാസം 12th തീയതി എറണാകുളം ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ നടന്ന ഭക്തിസാന്ദ്രമായ ചടങ്ങിൽ ജെറോം പിതാവ് കൊല്ലം രൂപതയുടെ ബിഷപ്പായി അഭിഷിക്തനായി. പക്ഷേ അജപാലനത്തിന്റെ ചെങ്കോൽ കയ്യിലെത്തുവാൻ ഒരാഴ്ച കൂടി കാത്തിരിക്കേണ്ടി വന്നു. 1937 ഡിസംബർ മാസം 19th തീയതി കൊല്ലം തങ്കശ്ശേരി ഭദ്രാസനത്തിന്റെ പ്രവിശാലമായ അങ്കണത്തിൽ തടിച്ചുകൂടിയ അജഗണത്തെ സാക്ഷി നിർത്തി ജെറോം പിതാവ് കൊല്ലം രൂപതയുടെ പ്രഥമ മെത്രാനായി ബിഷപ്പായി അധികാരം ഏറ്റെടുത്തു. കൊല്ലം ബിഷപ്പ് എന്ന നിലയിൽ ജെറോം പിതാവ് കാഴ്ചവെച്ച സേവനങ്ങൾ, പ്രവർത്തനങ്ങൾ, ത്യാഗങ്ങൾ ഒക്കെ തന്നെ ഭാരത കത്തോലിക്ക സഭയുടെ ചരിത്ര താളുകളിൽ സുവർണലിപികളാൽ ആലേഖനം ചെയ്തിട്ടുള്ളതാണ്. ജെറോം പിതാവ് കൊല്ലം രൂപതയുടെ ബിഷപ്പായി അധികാരം ഏറ്റെടുത്ത കാലത്ത്, അതായത് 8 പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, കൊല്ലത്ത് ഉന്നത വിദ്യാഭ്യാസം പ്രാപ്യമായിരുന്നവരുടെ എണ്ണം വളരെ കുറവായിരുന്നു. വളരെ സമ്പത്തുള്ള മാതാപിതാക്കൾ അവരുടെ മക്കളെ അന്യസംസ്ഥാനങ്ങളിൽ, ഈ തൃശ്ശിനാപ്പള്ളിയിലും പാളയംകോട്ടയിലും ഒക്കെ വിട്ടാണ് പഠിപ്പിച്ചിരുന്നത്. സാമ്പത്തിക ശേഷിയുമില്ലാത്ത മാതാപിതാക്കൾ അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം 10th ക്ലാസ്സോടുകൂടി അവസാനിപ്പിക്കേണ്ടി വന്ന ഒരു ദുരവസ്ഥയായിരുന്നു ആ കാലഘട്ടത്തിൽ. നാനാജാതി മതസ്ഥരായ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനസമൂഹത്തിന് കൊല്ലത്ത് ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം വേണമെന്ന ആവശ്യം ഏറെയായിരുന്നു. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി ജെറോം പിതാവ് മുന്നിട്ടിറങ്ങി 1940 തന്നെ തിരുവിതാംകൂർ സർക്കാരിനെ ഒരു കലാലയം കൊല്ലത്ത് തുടങ്ങുന്നതിൻ്റെ സാധ്യതകൾ ആരാഞ്ഞുകൊണ്ട് ജെറോം പിതാവ് സമീപിച്ചു. പക്ഷേ 1937 ട്രാവൻകൂർ യൂണിവേഴ്സിറ്റി ആക്ട് തിരുവനന്തപുരം പട്ടണത്തിന് പുറത്ത് ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങുന്നതിന് അനുകൂലമായിരുന്നില്ല. തുടർന്ന് ആക്ടിന് ഭേദഗതി ഉണ്ടായി. ജെറോം പിതാവ് കൊല്ലം രൂപതയുടെ ഔദ്യോഗികമായിട്ടുള്ള ഔപചാരികമായിട്ടുള്ള അപേക്ഷ കൊല്ലത്ത് ഒരു കലാലയം തുടങ്ങുന്നതിന് വേണ്ടി 1948 ജൂലൈ മാസം 8th സർക്കാരിലേക്ക് സമർപ്പിച്ചു. 1947 തന്നെ സെന്റ് തെരേസാസ് മേജർ സെമിനാരിയുടെ പ്രവർത്തനം നിലച്ചു എന്നുള്ളതും അതിനുപയോഗിച്ചിരുന്ന കെട്ടിടവും വസ്തുവകകളും രൂപതയ്ക്ക് മടങ്ങി നൽകി എന്നുള്ളതും ഒരു കലാലയം തുടങ്ങുന്നതിന് അനുയോജ്യമായ സ്ഥലമാണെന്ന് ജെറോം പിതാവ് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അങ്ങനെ സ്വപ്ന സാക്ഷാത്കാരമായി 1950 അതിനു മുമ്പ് ഈ നാനാ തുറകളിലുള്ള ഒരു എതിർപ്പിന്റെ കൊടുങ്കാറ്റിനെ അതിജീവിച്ചുകൊണ്ടാണ് ജെറോം പിതാവ് ഈ കലാലയം പടുത്തുയർത്തിയത്. 1950 അനൗപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട കലാലയം 1952 ഡിസംബർ മാസം 27th ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. ദിവ്യശ്രീ കർദിനാൽ നോർമൻ തോമസ് ഗിൽഡ്രോയാണ് നമ്മുടെ കലാലയത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത്. ഔപചാരികമായ ഉദ്ഘാടനം
നിർവഹിക്കപ്പെട്ട ഈ കലാലയത്തിന്റെ ആപ്തവാക്യമായിട്ട് ജെറോം പിതാവ് കണ്ടെത്തിയത്. ജെറോം പിതാവിന്റെ അചഞ്ചലമായ ദേവ മാതൃഭക്തിയും നിസീമമായ രാജ്യസ്നേഹവും സമന്വയിപ്പിച്ചുകൊണ്ട് per matrim pro patriam through the mother for the fatherland madavilude surajyathinu vendi madrubhoomikku vendi enna aptavakyamana motto yana per matrim pro patriam adana nammude kalalayathinte motto ee kalalayam endinana ivide sthapichathu endu kondi kalalayam ivide nilinilkanam why the college exists adana nammude kalalayathinte മൂന്ന് മിഷൻ സ്റ്റേറ്റ്മെന്റ്സിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ഉച്ചസ്തരം ഉദ്ഘോഷിക്കുന്നത് ഈ കലാലയം നിലനിൽക്കുന്നത് എന്തിനു വേണ്ടി എന്നാണ്. ആക്ടിങ് ആസ് എ കാറ്റലിസ്റ്റ് ഓഫ് ചേഞ്ച് ആൻഡ് എൻലൈറ്റൻമെന്റ് പരിവർത്തനത്തിൻ്റെയും ജ്ഞാനോദയത്തിൻ്റെയും ഉൾപ്രേരകമായി നിലനിൽക്കുക. ചേഞ്ച് ദ വേൾഡ് ഇസ് ദ ഹോൾ വേൾഡ് ഇസ് ചേഞ്ചിങ് അന്യനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ്. If you want to stand where you are, you have to run because all of this are running and you are in the midst of them. Ananimisham maarikondirikkunna ee logathinte kaalaprayanathil namakkundavenda bhautikavum manasikavum aathmiyavumaya parivarthanathinte soojakamaanu acting as a catalyst of a change and enlightenment. Then randamathe statement of mission, college inde mission statement, serving as an instrument of social justice samuhya neethiyude aadharamayi vardhikkuka samuhya neethi ennu parayunnathu valare noble aayittulla oru political philosophy aanu samuhya neethi ennu parayumbo every person should have an equal access to wealth health well-being justice regardless of his economic, political, social, legal and other circumstances. All are noble items. Moonamathathu, providing education to all, especially the less fortunate brethren. ഈ ചരിത്രഗതിയുടെ ഏതോ ഘട്ടത്തിൽ വളരെ പിന്നോക്കം പോയ ഒരു സമൂഹത്തെ സമുന്നതമായ ഒരു സാമൂഹ്യ തലത്തിൽ എത്തിക്കുവാൻ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ കഴിയൂ എന്നുറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് ജെറോം പിതാവ് ഈ കലാലയം സ്ഥാപിച്ചത്. Providing education to all, especially the less fortunate brother. ഇനി ഈ മൂന്ന് വർഷത്തെ കലാലയ പഠനം കൊണ്ട് നിങ്ങൾ ഇവിടുന്ന് കടന്നു പോകുമ്പോൾ നിങ്ങൾ ആർജിച്ചിരിക്കേണ്ടത് എന്താണ്? അതാണ് നമ്മുടെ കോളേജിന്റെ വിഷൻ സ്റ്റേറ്റ്മെന്റ്സിലൂടെ കാണിക്കുന്നത്. വിഷൻ സ്റ്റേറ്റ്മെന്റ്സ് ഓഫ് എ കോളേജ് represent what it would be in future. Excellence in higher education, ഉത്കൃഷ്ടമായ ഉന്നത വിദ്യാഭ്യാസം, love of motherland, മാതൃരാജ്യത്തോടുള്ള സ്നേഹം, സ്വരാജ്യത്തോടുള്ള സ്നേഹം, integrity of character, സ്വഭാവ ദൃഢത. Dear students, if my character is fundamentally flawed, marked by duplicity, insincerity and dishonesty, everything I do will be perceived as manipulative. There must be a clear connect between my words and actions. Otherwise, there will be huge trust deficit. Integrity of character is the most important vision statement of our college. Believe in the dignity of labor. Thozhilinodulla aatharavu, andassu, abhimanam. ഈ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിന്റെ വളരെ വിശ്വപ്രസിദ്ധമായ ഒരു ഉദ്ധരണിയുണ്ട്. ഇഫ് എ മാൻ ഈസ് കോൾഡ് ടു ബി എ സ്ട്രീറ്റ് സ്വീപ്പർ, ഹി ഷുഡ് സ്വീപ് സ്ട്രീറ്റ് ഈവൻ ആസ് മൈക്കലാഞ്ചലോ പെയിന്റഡ് ഓർ ബിതോവൻ കമ്പോസ്ഡ് മ്യൂസിക് ഓർ ഷേക്സ്പിയർ റോട്ട് പോയട്രി. ഹി ഷുഡ് സ്വീപ് സ്ട്രീറ്റ് സോ വെൽ ദാറ്റ് ഓൾ ദ ഹോസ്റ്റ് ഓഫ് ഹെവൻ ആൻഡ് എർത്ത് വിൽ പോസ് ആൻഡ് സേ Here lived a great street sweeper who did his job well. Tholilinodulla aadharavu, andassu, bahumanam, spirit of selfless service, niswartha sevana talparatha,
and respect for all fellow beings. Respect for സഹജീവികളോടുള്ള ആദരവ് ബഹുമാനം. ഇതാണ് നമ്മുടെ കലാലയത്തിന്റെ വിഷൻ സ്റ്റേറ്റ്മെന്റ്. ഞാൻ പറഞ്ഞു 52 ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട കലാലയം 1951 തന്നെ ഇവിടെ ഇന്റർമീഡിയറ്റ് കോഴ്സുകളോടുകൂടി പഠനം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അപ്പൊ ഈ ജെറോം പിതാവിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കലാലയത്തിന്റെ അക്കാദമിക ഉന്നമനത്തിന് വേണ്ടി, പഠന നിലവാരത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഈ കലാലയം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ജെറോം പിതാവ് വൈദികരെയും വൈദിക വിദ്യാർത്ഥികളെയും ഒട്ടനവധി അൽമായരെയും ബാംഗ്ലൂരും മാംഗ്ലൂരും ഒക്കെ ഉള്ള പ്രശസ്തമായ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിട്ട് പഠിപ്പിച്ചിരുന്നു. അവരെ ഇവിടെ അധ്യാപകരായി നിയമിക്കാം. പക്ഷേ ഈ കലാലയം ആരംഭിച്ചപ്പോൾ ഏറ്റവും പ്രശസ്തനായ ഒരു പ്രിൻസിപ്പലിനെ തന്നെ ഈ കലാലയത്തിന് വേണം എന്ന് നിർബന്ധമുണ്ടായിരുന്നത് കൊണ്ട് ചങ്ങനാശ്ശേരി എസ് പി കോളേജിൽ നിന്നും അവിടുത്തെ ഏറ്റവും പ്രഗത്ഭനായ അധ്യാപകൻ ഫാദർ ജോസഫ് കുരിത്തടം, അദ്ദേഹത്തെയാണ് നമ്മുടെ കലാലയത്തിന്റെ പ്രിൻസിപ്പലായി ജെറോം പിതാവ് കണ്ടെത്തിയത്. ജോസഫ് കുരിത്തടം ഫാദർ വളരെ കുറച്ചു നാളെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും അദ്ദേഹത്തിന്റെ ആദ്യ നാളുകളിൽ നൽകിയ ദിശാബോധം ഈ കലാലയത്തിന്റെ പ്രയാണത്തെ ഏറ്റവും ഏറെ സഹായിച്ചിട്ടുള്ളതാണ്. അതിനുശേഷം മറ്റൊരു പ്രഗത്ഭ അധ്യാപകൻ എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിലെ പ്രൊഫസറായിരുന്ന ഫാദർ മാത്യു കുട്ടിയാത്ത്, അദ്ദേഹത്തെയാണ് ജെറോം പിതാവ് പ്രിൻസിപ്പലായി കൊണ്ടുവന്നത്. കുട്ടിയാത്തത്തിന്റെ കാലത്താണ് ഈ കലാലയത്തിന്റെ ഏറ്റവും വികസനത്തിന്റെ തുടക്കം കുറിച്ചത്. കുട്ടിയാത്തച്ഛൻ അമേരിക്കയിലേക്ക് ഉപരിപഠനത്തിന് പോയപ്പോൾ മറ്റൊരു പ്രഗത്ഭനായ അധ്യാപകൻ ഫാദർ സി എം ജോർജ് അവിടെ പ്രിൻസിപ്പലായി. സി എം ജോർജ് ഫാദറിന്റെ കാലത്താണ് ഈ കലാലയത്തിലെ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഗ്രാജുവേഷൻ അണ്ടർ ഗ്രാജുവേഷൻ പ്രോഗ്രാംസ് ആരംഭിക്കുന്നത്. അതിനുശേഷം കുട്ടിയാത്തച്ഛൻ മടങ്ങി വന്നു, പിന്നെ കുറച്ചു നാൾ വീണ്ടും പ്രിൻസിപ്പലായി ഇവിടെ സേവനം അനുഷ്ഠിച്ചതിന് ശേഷം ഈ കലാലയത്തിന്റെ കാരണവർ എന്ന് എല്ലാവരും വിളിക്കുന്ന, എല്ലാവരും അറിയപ്പെടുന്ന പിന്നീട് കലാലയത്തിന്റെ മാനേജറൊക്കെ ആയ റൊസാരിയോ, അഗസ്റ്റിൻ ജെ റൊസാരിയോ ഫാദർ പ്രിൻസിപ്പലായി. റൊസാരിയോച്ചന്റെ കാലഘട്ടം ഈ കലാലയത്തില് അക്കാദമിക കായിക കലാ മേഖലകളിൽ സുവർണ കാലഘട്ടമായിരുന്നു. റൊസാരിയോച്ചന്റെ കാലത്തിന് ശേഷമാണ് പിന്നീട് കൊല്ലം രൂപതയുടെ ബിഷപ്പായ ഫാദർ സ്റ്റാൻലി റോമൻ പ്രിൻസിപ്പലായത്. സ്റ്റാൻലി റോമൻ പിതാവിന്റെ കാലം കേരളത്തിൽ ഒട്ടാകെ മിലിറ്റന്റ് സ്റ്റുഡന്റ് പൊളിറ്റിക്സിന്റെ ഒരു കാലത്താണ്. ആൻഡ് ഹി സ്റ്റുഡ് അപ്രൈറ്റ് ടു പ്രൊട്ടക്ട് ദ കോളേജ്. അതും ഒരു സുവർണകാലമായിട്ടാണ് നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ സ്റ്റാൻലി റോമൻ പിതാവിന്റെ കാലത്തിന് ശേഷം ഇവിടെ പ്രിൻസിപ്പലായത് പ്രൊഫസർ കെ നെപ്പോളിയൻ, പിന്നീട് പ്രൊഫസർ ജി ഹെൻറി, പിന്നീട് വന്നിരിക്കുന്നത് സിസ്റ്റർ സൂസമ്മ കാവുംപുറത്ത്, ഡോക്ടർ വിൻസെന്റ് നെറ്റോ, ഇപ്പോഴത്തെ നമ്മുടെ പ്രിൻസിപ്പൽ ഒരു ഭൗതിക ശാസ്ത്രജ്ഞനൊക്കെയാണ് ജോജോ സാറ്, ഡോക്ടർ ജോജോ പി ജെ. അദ്ദേഹത്തിന്റെ ഗവേഷണ ഇന്ത്യയിലും വിദേശത്തുമുള്ള പല സർവകലാശാലകളും ആദരിച്ചിട്ടുള്ളതാണ് അദ്ദേഹത്തെ. പിന്നെ ഈ കലാലയം ഇന്ന് നയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആദരണീയനായ മാനേജർ അച്ഛൻ റവറൻ ഫാദർ അനിൽ ജോസ്, പ്രോ മാനേജർ അച്ഛൻ അഭിലാഷ് ഗിർഗറി. ഈ കാലഘട്ടത്തിലൂടെ കടന്നുപോയ കലാലയത്തിന്റെ ഉന്നമനത്തിന്റെ അല്ലെങ്കിൽ അക്കാദമിക മിതവിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്നത് 4 തവണ നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ ഉയർന്ന ഗ്രേഡാണ് നമ്മുടെ കലാലയത്തിന് കിട്ടിയത്. 2001 ഫോർ സ്റ്റാർ തുടങ്ങി ഇപ്പോൾ നമുക്ക് എ ഗ്രേഡിൽ എത്തി നിൽക്കുന്ന കലാലയമാണ്. അക്കാദമിക മികവ് ആദരിച്ചുകൊണ്ട് യൂണിവേഴ്സിറ്റി ഗ്രാൻഡ്സ് കമ്മീഷനും കേരള സർവകലാശാലയും സംസ്ഥാന ഗവൺമെന്റും 2014 നമ്മുടെ കോളേജിനെ ഓട്ടോണമസ് കോളേജ് പദവിയിലേക്ക് ഉയർത്തി. അപ്പോൾ ഈ ഓട്ടോണമസ് കോളേജ് പദവിയിലെത്തിയ കലാലയത്തിന്റെ എന്തായിരിക്കും, എന്താണോ, വാട്ട് ഈസ് ഓട്ടോണമി, ഓട്ടോണമസ് കോളേജ് എന്താണ് എന്ന സംശയം എന്ന ചോദ്യം സമൂഹ മനസ്സിൽ അക്കാലത്തുണ്ടായിരുന്നു. ഇപ്പോഴും കുറച്ചു പേർക്ക് അങ്ങനെയുള്ള സംശയമുണ്ട്. ഈ ഓട്ടോണമസ് കോളേജ് എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു ബൃഹത്തായ യൂണിവേഴ്സിറ്റി സമ്പ്രദായത്തിൽ അഫിലിയേറ്റ് ചെയ്യപ്പെട്ട കോളേജുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവർ നേരിടുന്ന വെല്ലുവിളികൾ, അതിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്താണെന്നാണ്. അപ്പൊ ഈ സർവകലാശാലയുടെ ഘടനാപരമായ സങ്കീർണത കൊണ്ട് തന്നെ പല തീരുമാനങ്ങൾ എടുക്കുന്നതിനും നൂതനമായ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുന്നതിനും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രതിസന്ധി നേരിടുന്നുണ്ട്.
അതിനെല്ലാം മാറ്റിക്കൊണ്ടാണ് നമുക്ക് സ്വയംഭരണാവകാശം. ഓട്ടോണമി മൂന്ന് തരത്തിലാണുള്ളത്: അഡ്മിനിസ്ട്രേറ്റീവ് ഓട്ടോണമി, ഫിനാൻഷ്യൽ ഓട്ടോണമി ആൻഡ് അക്കാഡമിക് ഓട്ടോണമി. നമ്മുടെ കലാലയത്തിന് കിട്ടിയിരിക്കുന്നത് അക്കാഡമിക് ഓട്ടോണമിയാണ്. ഈ അക്കാഡമിക് ഓട്ടോണമി നമുക്ക് പുതിയതായിട്ടുള്ള പാഠ്യപദ്ധതി ആവിഷ്കരിക്കുന്നതിനും സിലബസ് പുതിയ ആനുകാലികമായ മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ സിലബസ് പരിഷ്കരിക്കുന്നതിനുമൊക്കെയുള്ള പൂർണ്ണമായ അവകാശം നമ്മുടെ കലാലയത്തിന് സർവകലാശാലയും യൂണിവേഴ്സിറ്റി ഗ്രാൻഡ്സ് കമ്മീഷനും ഗവൺമെൻറ്റും നൽകിയിരിക്കുകയാണ്. പിന്നെ ഈ കലാലയത്തിൽ ഓട്ടോണമിക്ക് ശേഷം ഭൗതിക സാഹചര്യത്തിൽ വളരെ മാറ്റമുണ്ടായി. അക്കാദമിക രംഗത്ത് മാത്രമല്ല മാറ്റമുണ്ടായിരിക്കുന്നത്, ഭൗതിക സാഹചര്യത്തിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, സുവോളജി, സൈക്കോളജി, ഇംഗ്ലീഷ്, കമ്പ്യൂട്ടർ എല്ലാം നല്ല വിപുലമായ ലാബ് സൗകര്യങ്ങളാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അതുപോലെ സ്പോർട്സിൽ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് കളിക്കളങ്ങൾ ഫുട്ബോളിനും ഹോക്കിക്കും കബഡിക്കും ബാഡ്മിന്റണും വോളിബോളിനും ബാസ്കറ്റ്ബോളിനും ഒക്കെ കളിക്കളങ്ങൾ, അതുപോലെ നമ്മുടെ സെമിനാർ ഹാളുകൾ നമുക്കുള്ള ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അടുത്ത് കൂടുതൽ നമ്മുടെ ഐക്യുഎസ്ടിയുടെ കോർഡിനേറ്റർ ഷൈജു സാർ നിങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഇതിനെക്കുറിച്ച് ഈ ഭൗതിക സാഹചര്യങ്ങളും അതുപോലെ തന്നെ അക്കാദമിക മികവിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് കൂടുതലായിട്ട് സംസാരിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ കോളേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും അട്രാക്ഷൻ ആയിട്ട് തോന്നാൻ ഇടയുള്ളത് ദ സെന്റർ ഓഫ് അട്രാക്ഷൻ ഓഫ് ദിസ് കോളേജ് വിൽ ബി ദ ലൈബ്രറി. ഏകദേശം 87,000 പുസ്തകങ്ങളുള്ള ഒരു ഒരു ലൈബ്രറി, അതിൽ ഒരു വലിയ സംഖ്യ അമൂല്യമായ ഗ്രന്ഥങ്ങൾ അടങ്ങിയതാണ് ഈ 87,000 പുസ്തക ശേഖരം എന്ന് പറയുന്നത്. അതുപോലെ 70 അക്കാദമിക് ജേണലുകൾ, 50 ആനുകാലികങ്ങൾ, പിന്നെ ദേശീയ പ്രാദേശിക വർത്തമാന പത്രങ്ങൾ, ബൃഹത്തായ ഓൺലൈൻ റിസോഴ്സസ്, ഓൺലൈൻ അക്കാദമിക് പ്ലാറ്റ്ഫോം, ഇങ്ങനെയൊക്കെയുള്ള വളരെ വിപുലമായ സൗകര്യങ്ങൾ സ്റ്റുഡൻസിന് ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാവുന്ന നല്ല സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നതാണ് ഈ കലാലയത്തിൻ്റെ ലൈബ്രറി. പിന്നെ നിങ്ങൾക്ക് ഈ കലാലയത്തെ 3 വർഷം പഠനം കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടു നടക്കാവുന്ന മറ്റൊരു കാര്യം ഇവിടുത്തെ മാഗസിനാണ്, കലാലയ മാഗസിൻ. ഈ വിദ്യാർത്ഥികളുടെ രാഗദ്വേഷങ്ങളും മോഹനതകളും നിങ്ങളുടെ ആർദ്ര കാമനകളും ഒക്കെ പ്രതിഫലിക്കുന്ന പ്രതിഷ്ഠിക്കുന്ന ഒരിടമാണ് ഈ കലാലയ മാഗസിൻ എന്ന് പറയുന്നത്. ഈ കലാലയ മാഗസിൻ, നമ്മുടെ കലാലയ മാഗസിൻ താരിമാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കും. നിങ്ങൾക്ക് വെൻ യു സ്റ്റെപ്പ് ഔട്ട് ഓഫ് ദിസ് ഇൻസ്റ്റിറ്റ്യൂഷൻ, വണ്ടർഫുൾ ഇൻസ്റ്റിറ്റ്യൂഷൻ, യു ക്യാൻ ചെറിഷ് ദ മെമ്മറീസ് ത്രൂ യുവർ മാഗസിൻ. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത് ഈ കലാലയത്തിൻ്റെ ഒരു നേർക്കാഴ്ചയുടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് രേഖാചിത്രം മാത്രമാണ്. നിങ്ങൾ ഈ നേരിട്ട് ഇവിടെ എത്തിക്കഴിയുമ്പോൾ സുവർണ ശോഭ പിടിക്കുന്ന ഒരു പൂർണ്ണ ചിത്രം നിങ്ങൾക്ക് കാണാൻ കഴിയും. വെൻ യു ഗോ ത്രൂ യുവർ പ്രോഗ്രാം ആൻഡ് ആഫ്റ്റർ കംപ്ലീഷൻ ഓഫ് യുവർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം, വെൻ യു സ്റ്റെപ്പ് ഔട്ട് ഓഫ് ദ കോളേജ്, you will always remember the life at Fatima. When you come to the college, you can directly see the serene ambience of our college and the brilliant academic environment of our college. You will enjoy it definitely. appo itrayum neram enna shrivichu kondirunna ningalkellavarkum ningalde snehanidhigalaya madhavidakkalkkum ettom aatmarthamayi njan നന്ദി പറയുന്ന ഈ അവസരത്തിൽ ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മലയാളം ഡിപ്പാർട്ട്മെൻറ്റിലെ മനോജ് സാറ് സ്റ്റുഡൻറ് ഡീനാണ്. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. സ്നേഹവും എളിമയും കരുണയും പശ്ചാത്താപവും ദേവമാതൃഭക്തിയും അചഞ്ചലമായ വിശ്വാസവും എല്ലാം ഓടിക്കലർന്ന ഒരു അപൂർവ പുഷ്പത്തിൻ്റെ സുഗന്ധമായിരുന്ന ജെറോം പിതാവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, നിങ്ങൾക്കെല്ലാ നന്മകളും നേർന്നുകൊണ്ട്, നിങ്ങൾക്കെല്ലാ വിജയവും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, Tata sir. Student services and facilities. Student services refers to the broad range of supports that community college provide to help students navigate through college successfully, both academic counseling and tutoring. It is a great pleasure for me to invite Dr. Shaiju PN, IQAC coordinator, to familiarize facilities and services provides to Fatimites. Good afternoon. അത്രയും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സ്നേഹനിധികളായ മാതാപിതാക്കളെ, നിങ്ങൾ ഫാത്തിമയിൽ വന്ന് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. ഫാത്തിമയിൽ പഠിക്കാൻ റെഡിയായിരിക്കുവാണ്. സോ ഐ ജസ്റ്റ് സപ്പോസ് ടു കം ടു ഫാത്തിമ ഓൺ 18th ഓഫ് ദിസ് മന്ത്. ഫാത്തിമ നിങ്ങളെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുവാണ്. അപ്പോൾ ഫാത്തിമ മാതാ നാഷണൽ കോളേജ് നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്ന ഫെസിലിറ്റീസ്, സ്റ്റുഡൻസിന് ഓഫർ ചെയ്യുന്ന ഫെസിലിറ്റീസ്, നിങ്ങൾ സ്റ്റുഡൻസിന് നൽകുന്ന സർവീസസ്, അതിനെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കേണ്ടത്. ഈ കോളേജ് എനിക്ക് തോന്നുന്നു മോസ്റ്റ് ഓഫ് ദ ന്യൂലി അഡ്മിറ്റഡ് സ്റ്റുഡൻസ് ആർ അസ്പയർ ടു സ്റ്റഡി അറ്റ് ഫാത്തിമ. ഫാത്തിമ ഇഷ്ടപ്പെട്ടാണ് വന്നത്. ഫാത്തിമ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ മനസ്സിലൊന്ന് ആലോചിക്കണം. ഇതൊക്കെ ഉണ്ടായിരിക്കും, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ സീനിയേഴ്സ് നിങ്ങളോട് പറഞ്ഞതായിരിക്കാം, നിങ്ങളുടെ നാട്ടുകാർ പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഫാത്തിമയുടെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ ബസ്സിലോ ട്രെയിനിലോ ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഈ ഫാത്തിമയുടെ ക്യാമ്പസിൻ്റെ മനോഹാരിത കണ്ട് ഈ കോളേജിൽ തിരഞ്ഞെടുത്തതായിരിക്കാം. എന്തായാലും ദർ ഇസ് സം റീസൺ ഫോർ സെലക്ടിങ് ഫാത്തിമാസ് ഫോർ യുവർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസ്. അങ്ങനെയുള്ള ഫാത്തിമയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഫാത്തിമയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ ടൈറ്റസ് സാർ പറഞ്ഞ് മനസ്സിലാക്കി. എന്താണ് ഹിസ്റ്ററി, എന്താണ് ഫാത്തിമ, ഫാത്തിമ എന്തായിരുന്നു, അല്ലെങ്കിൽ ഫാത്തിമ എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ തുടക്കം എന്തായിരുന്നു, അതിൻ്റെ ചരിത്രം എന്തായിരുന്നു. എപ്പോഴും ഒരാളെക്കുറിച്ചും ഒരു വ്യക്തിയെക്കുറിച്ചോ ഒരു സ്ഥലത്തെക്കുറിച്ചോ ഒരു സ്ഥാപനത്തെക്കുറിച്ചോ ഒക്കെ പഠിക്കുമ്പോൾ അതിൻ്റെ പ്രസൻറ്റ് സ്റ്റാറ്റസിനെ കുറിച്ചല്ല ആദ്യം പഠിക്കേണ്ടത്, ചരിത്രത്തെക്കുറിച്ചാണ്, എങ്ങനെ അത് ഉണ്ടായി എന്നുള്ളത്. അപ്പം അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അക്കൗണ്ട് സാർ തന്നു കഴിഞ്ഞു. ഇനി നിങ്ങളെ കാത്തിരിക്കുന്ന ഫാത്തിമയിൽ നിങ്ങളെ കാത്തിരിക്കുന്ന ഫെസിലിറ്റീസ് എന്തൊക്കെയാണ്, ഫാത്തിമ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന സർവീസസ് ആൻഡ് ഫെസിലിറ്റീസ് എന്തൊക്കെയാണ് എന്നൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. സുധീം സാറെ കാണാലല്ലേ, ഓക്കെ സ്ലൈഡ് ഷെയർ. ഓക്കെ, സോ ഫാത്തിമ വെൽക്കംസ് യു. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ വെബ്സൈറ്റിലുണ്ട്. ഞാൻ പറയാൻ പോകുന്ന ഫെസിലിറ്റീസ്, ഞാൻ പറയാൻ പോകുന്ന സർവീസസ് ഒക്കെ നമ്മുടെ വെബ്സൈറ്റ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആക്ച്വലി ഇറ്റ് ഇസ് എ സ്പീക്കിംഗ് വെബ്സൈറ്റ്. നിങ്ങൾക്ക് ഫാത്തിമയുടെ ന്യൂക്കാൻ കോർണറിലൂടെ മൂവ് ചെയ്യാൻ പറ്റും, ഫെസിലിറ്റീസ് മനസ്സിലാക്കാൻ പറ്റും. സോ ഓൾ ദി ഡീറ്റെയിൽസ് ആർ ദെയർ ഇൻ അവർ വെബ്സൈറ്റ്. യു ക്യാൻ ആക്സസ് അവർ വെബ്സൈറ്റ് ബൈ യൂസിങ് ദിസ് യു ആർ എൽ www.fmnc.ac.in. ഞങ്ങൾ ഇവിടെ ഒരു IQAC ഉണ്ട്, ഇന്റേണൽ ക്വാളിറ്റി അഷുറൻസ് സെൽ. നിങ്ങളുടെ കുറച്ച് സർവീസസ് IQAC വഴിയാണ് മൂവ് ചെയ്യുന്നത്. സോ ഓൾ ദീസ് സർവീസസ് ആർ ലിസ്റ്റഡ് ഇൻ ദ IQAC വെബ്സൈറ്റ്, ദറ്റ് ഇസ് IQAC.fmnc.ac.in. സോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ നിന്ന് തന്നെ ആക്സസ് ചെയ്യാൻ പറ്റും. ഫാത്തിമ ഈസ് എ നോബിൾ ഫീലിംഗ് ദാറ്റ് മേക്സ് യുവർ ഹാർട്ട് ആൻഡ് ബ്രെയിൻ വൈബ്രേറ്റ്. നിങ്ങൾ ഫാത്തിമയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കുറേ പിക്ചേഴ്സ് നിങ്ങളോട് കാണിച്ചിട്ടുണ്ട്. സോ ദിസ് ഈസ് ഓൾ അബൌട്ട് ഫാത്തിമ. നിങ്ങൾ വിചാരിക്കുന്നത് ഇവിടെ വരുമ്പോൾ നമ്മൾ പഠിക്കാൻ വേണ്ടി മാത്രമാണ് വരുന്നത്, എന്നല്ല, പഠിക്കുന്ന എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ക്യാമ്പസ് ലൈഫ് എന്ന് പറയുന്നത് സംതിങ് ഡിഫറെൻറ്റ്. എ ലോട്ട് ഓഫ് ആക്ടിവിറ്റീസ് ആർ വെയിറ്റിംഗ് ദെയർ ഇൻ ഫാത്തിമ ഫോർ യു. ഒരുപാട് പ്രോഗ്രാംസ്, ഒരുപാട് കൊളാബറേറ്റീവ് ആക്ടിവിറ്റീസ്, സ്പോർട്സ് ഗെയിംസ്, കൾച്ചറൽ പ്രോഗ്രാംസ്, ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട പഠനം. സോ ദിസ് ഈസ് ആക്ച്വലി എ നോബിൾ ഫീലിംഗ്. ഓൾ ദീസ് ടുഗദർ വിൽ മേക്ക് ഫാത്തിമ എ പ്ലേസ് ടു ലിവ് ഓൺ. നിങ്ങൾക്ക് അടുത്ത 3 വർഷത്തേക്ക് നിങ്ങളുടെ ടാലൻസ് എക്സിബിറ്റ് ചെയ്യാൻ, അടുത്ത 3 വർഷത്തേക്ക് നിങ്ങളുടെ ചിന്തകളും പ്രവർത്തനങ്ങളും കോർഡിനേറ്റ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ്. ഓക്കെ, ആക്ച്വലി ഫാത്തിമ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് നൗ ഇൻ എ ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജ്. നൗ ഫാത്തിമ ഈസ് ട്രാൻസ്ഫോർമിങ് ഇൻ ടു എ നോളജ് ഹബ്.
2014-15 നമ്മൾ ഓട്ടോണമസ് സ്റ്റാറ്റസ് അറ്റൈൻ ചെയ്തത് മുതൽ വി ആർ ജസ്റ്റ് ഗ്രോയിങ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. ഓരോരോ അക്കാഡമിക് എക്സ്ട്രാ അക്കാഡമിക് ആയിട്ടുള്ള ഒരുപാട് പ്രോഗ്രാംസ്, ഒരുപാട് ആക്ടിവിറ്റീസ്, ഒരുപാട് ആഡ് ഓൺ പ്രോഗ്രാംസ്, വാല്യൂ ആഡ് പ്രോഗ്രാംസ്, ഒരുപാട് കൊളാബറേഷൻസ്, MOUs, ഇന്റർനാഷണൽ ആൻഡ് നാഷണൽ MOUs, അങ്ങനെ ഒരു നോളജ് ഹബ്, കൊല്ലത്തിൻ്റെ ഒരു നോളജ് ഹബ്ബായിട്ട് ഫാത്തിമ ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലാണ് ആക്ച്വലി നിങ്ങളെപ്പോലുള്ള ഈ ഫസ്റ്റ് ഇയറിലെ കുട്ടികൾ ഫാത്തിമയിലേക്ക് ജോയിൻ ചെയ്യും. സോ ദ ഫസ്റ്റ് ബെനിഫിഷ്യറീസ്, ഇനിഷ്യൽ ബെനിഫിഷ്യറീസ് ആണ് നിങ്ങൾ ഓരോരുത്തർ. ഫാത്തിമ എന്ന് പറയുന്ന നോളജ് ഹബിൻ്റെ ഇനിഷ്യൽ ബെനിഫിഷ്യറീസ് ആണ് നിങ്ങൾ ഓരോരുത്തർ. നിങ്ങൾ മനസ്സിലാക്കുക, യു ആർ പ്രിവിലേജ്ഡ് പീപ്പിൾ. യു ആർ സപ്പോസ്ഡ് ടു എക്സ്പ്ലോയിറ്റ് ഓൾ ദീസ് ഫെസിലിറ്റീസ് ആൻഡ് സർവീസസ് ഓഫ് എ നോളജ് ഹബ് ലൈക്ക് ഫാത്തിമ. അപ്പൊ അങ്ങനെ ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ വളരെയധികം ട്രമൻഡസ് ആയിട്ടുള്ള ഡൈനാമിക് ആയിട്ടുള്ള ചേഞ്ചസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിലേക്ക് അഗൈൻ വി വെൽക്കം. So this is all about the programs and other things, the academic programs and research activities Fatima is offering. നമുക്ക് 17 undergraduate programs, നിങ്ങൾ അതിലുള്ള ഒരു പ്രോഗ്രാമിലാണ് നിങ്ങൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. There are 10 postgraduate programs at Fatima now. 17 value added courses. നിങ്ങൾ പഠിക്കുന്ന undergraduate programsനോടൊപ്പം you can select, it's optional. 17 value added courses. Then out of these 10 postgraduate departments, 7 are recognized as research departments under the University of Kerala. You can do research after complete. So ningalippo or undergraduate programs la ningal join cheynathu. After that you can enroll for the postgraduate programs here in Fatima. Then after that you may have the chance to register for the PhD programs, the most coveted degree that the university is offering. 7 research departments at Fatima. So this is a nutshell of the academic programs at Fatima. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് വി ആർ ജസ്റ്റ് ഫോളോയിങ് ഔട്ട്കം ബേസ്ഡ് എഡ്യൂക്കേഷൻ. നിങ്ങളുടെ സിലബസ്, നിങ്ങളുടെ കരിക്കുലം, നിങ്ങൾ പഠിക്കുന്ന പ്രോഗ്രാംസ് എല്ലാം ഔട്ട്കം ബേസ്ഡ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിന്റെ ബേസിൽ ഫ്രെയിം ചെയ്തിരിക്കുന്നത്. നിങ്ങളൊരു പ്രോഗ്രാം പഠിക്കുന്ന സമയത്ത് ജസ്റ്റ് വി ആർ പ്ലാനിങ് ദാറ്റ് ആഫ്റ്റർ കംപ്ലീറ്റിംഗ് ദിസ് പ്രോഗ്രാം യു ഷുഡ് ഗെറ്റ് some degree of outcomes. കുറച്ച് കാര്യങ്ങൾ വളരെ ലിസ്റ്റീവാണ്. നമ്മൾ എന്തൊക്കെയാണ് നിങ്ങൾ ഈ പ്രോഗ്രാം, ഇപ്പോൾ BA എക്കണോമിക്സ് അല്ലെങ്കിൽ BA ഇംഗ്ലീഷ് അല്ലെങ്കിൽ BSc ബോട്ടണി, BSc സുവോളജി, BSc കെമിസ്ട്രി കഴിഞ്ഞു വരുന്ന ഒരു വിദ്യാർത്ഥി ആഫ്റ്റർ കംപ്ലീറ്റിംഗ് ദ 3 years, നിങ്ങൾക്ക് ഞങ്ങൾ ഡിഫൈൻ ചെയ്തിരിക്കുന്ന ചില ഔട്ട്കംസ് നിങ്ങളിൽ ഉണ്ടായിരിക്കണം. ഈ പ്രോഗ്രാം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത്രമാത്രം അതിനകത്തുള്ളൊരു ബെനിഫിറ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. പ്ലാൻ ചെയ്യുക, നേരത്തെ പ്ലാൻ ചെയ്യുക. സിലബസിനത് പറയുവാണ്, ആഫ്റ്റർ കംപ്ലീറ്റിംഗ് ദ പ്രോഗ്രാം യു ആർ സപ്പോസ് ടു അറ്റൈൻ ദീസ് ഔട്ട്കംസ്. പ്രോഗ്രാം ഔട്ട്കംസ് ഉണ്ട്. അതുപോലെ പ്രോഗ്രാം ഔട്ട്കംസ് മീൻസ് BA എക്കണോമിക്സ് കഴിയുന്ന ഒരു കുട്ടി BA എക്കണോമിക്സ് പാസ്സായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ BA ഇംഗ്ലീഷ് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്യും. ആ BA ഇംഗ്ലീഷിലെ അല്ലെങ്കിൽ BSc ബോട്ടണിയിലെ ഓരോ കോഴ്സസ് ഉണ്ട്, കോഴ്സസ് ആണ്. ആ ഓരോ കോഴ്സും പഠിക്കുമ്പോഴത്തേക്ക് നമ്മൾ തീരുമാനിക്കുന്നു. ഇപ്പം നമ്മുടെ കുട്ടികൾ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അവർക്ക് മിനിമം അറ്റൈൻ ചെയ്യാൻ പറ്റുന്ന ഔട്ട്കംസ് എന്തൊക്കെയാണ്. സോ അവർ കരിക്കുലം ആൻഡ് കരിക്കുലം ട്രാൻസാക്ഷൻ ഈസ് ഇൻ സച്ച് എ വേ ടു അറ്റൈൻ ദീസ് ഔട്ട്കംസ്, ടു എക്വിപ് ദ സ്റ്റുഡൻസ് ടു അറ്റൈൻ ദോസ് ഔട്ട്കംസ്. വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ഔട്ട്കംസ് ഉണ്ട്. ആ ഔട്ട്കംസിനെ അറ്റൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കരിക്കുലർ ട്രാൻസാക്ഷൻസ് ആണ് ഫോളോ ചെയ്യുന്നത്. സോ ദിസ് ഈസ് സിംപ്ലി കോൾഡ് ഔട്ട്കം ബേസ്ഡ് എഡ്യൂക്കേഷൻ. We will assess the outcomes after the completion of every courses, after the completion of the entire program. We will assess is our defined outcomes are attained or not. If attained, at what level, at what percentage that outcome is attained. അങ്ങനെ വളരെ പ്ലാൻഡ് ആയിട്ടുള്ള, മെറ്റിക്കുലസ്ലി പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഔട്ട്കം ബേസ്ഡ് എഡ്യൂക്കേഷനിലൂടെയാണ് ഫാത്തിമ ട്രാൻസ്ഫോം ചെയ്യുന്നത്. Then what are the facilities for learning at Fatima? ningale kaathirikkuna ningale Fatima ilekku varumbol ningale kaathirikkuna facilities learning in ningal padikkan vendite njangal tharunna sahayangal endukke njangal tharunna facilities regarding the manpower. Ningal college ilekku varumbolthekkum throughout science, humanities, commerce faculties, throughout the aided and self financing stream, 114 teachers are waiting you to come. Ningale kaathu 114 adhyapakaru. There are 41 supporting staff for assisting you
in the administrative matters and in the laboratories. This is the nutshell of the manpower that Fatima is offering for you. നിങ്ങൾ വരിക, നിങ്ങളെ കാത്ത് 114 അധ്യാപകർ, പല ഡിസിപ്ലിൻഡ് ആയിട്ട്, പല ഫാക്കൾട്ടികളിലായിട്ട്, എയ്ഡഡ് സ്ട്രീമിലും സെൽഫ് ഫിനാൻസിങ് സ്ട്രീമിലും നിങ്ങളെ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ ഒക്ടോബർ 18 വരാൻ വേണ്ടി കാത്തിരിക്കുക. നിങ്ങളുടെ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ, നിങ്ങളുടെ ഓഫീസിലാണെങ്കിലും നിങ്ങളുടെ ലബോറട്ടറീസിലാണെങ്കിലും ഒക്കെ നിങ്ങളെ സഹായിക്കാനായിട്ട് 41 സപ്പോർട്ടിംഗ് സ്റ്റാഫ്. സോ ദിസ് ഈസ് ദ മാൻ പവർ. നേരത്തെ ടൈറ്റസ് സാർ പറഞ്ഞു, ഫാത്തിമ സെൻട്രൽ ലൈബ്രറി ഈ ക്യാമ്പസിന്റെ, നമ്മുടെ ക്യാമ്പസിന്റെ എന്താ പറയാൻ പറ്റും, ഇറ്റ് ഈസ് സിംപ്ലി ദ ബ്രെയിൻ. ഫാത്തിമ സെൻട്രൽ ലൈബ്രറി ഈസ് ദ ബ്രെയിൻ ഓഫ് കേരള യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന കോളേജുകളിലെ കോളേജുകളിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു ലൈബ്രറി ആണ് നമ്മുടെ ലൈബ്രറി. ഈ ലൈബ്രറിയുടെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആസ്പെക്ട്സ് നമ്മുടെ ലൈബ്രറിയിൽ നിന്ന് പിന്നീട് ഒരു സെഷൻ തരുന്നുണ്ട്. എന്തായാലും ഞാൻ അതിന്റെ ലൈബ്രറിയുടെ വളരെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. യു ഹാവ് എ ഫാത്തിമ സെൻട്രൽ ലൈബ്രറി. ഇത് കൂടാതെ നമുക്കൊരു കത്തലാണി ക്യാമ്പസിൽ ഒരു അനക്സർ ലൈബ്രറി ഉണ്ട്. സെൻട്രൽ ലൈബ്രറിക്ക് അകത്ത് അറൌണ്ട് 86,313 ബുക്സ്, 70 റിസർച്ച് ജേണൽസ്, 60 മാഗസിൻസ്, 520 ബൗണ്ട് വോളിയംസ്, 45 PhD തീസിസ്, ഡേറ്റാബേസ്. നിങ്ങൾക്ക് ഒരു ബുക്ക് അവൈലബിൾ ആണോ ഇല്ലയോ എന്ന് യു കെൻ നിങ്ങൾക്ക് ലൈബ്രറിയിലേക്ക് വരണ്ട. ദെൻ ദേർ ഇസ് എ ഡേറ്റാബേസ് ദറ്റ് ഈസ് അവൈലബിൾ ടു യു. നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം ആ ബുക്ക് അവൈലബിൾ ആണോ, എന്നത് റിട്ടേൺ ആവും. സോ ഓൾ ദീസ് ഡീറ്റെയിൽസ് ആർ ദെയർ ഇൻ ദ ഡേറ്റാബേസ്. ഇത് കൂടാതെ റിസർച്ചിന് വേറെ ഡേറ്റാബേസ്, വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഡേറ്റാബേസ് ലൈബ്രറി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചെല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ലൈബ്രറി നിങ്ങളോട് സംസാരിക്കും. എന്തായാലും ഈ ലൈബ്രറി ഫെസിലിറ്റി നമുക്കറിയാം, ഒരു ഒരു എഡ്യൂക്കേഷണൽ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ദ ലൈബ്രറി ഈസ് കൺസിഡേർഡ് ടു ബി ദ ബ്രെയിൻ. ഒരു ഒരു വിദ്യാർത്ഥി നമ്മുടെ ക്യാമ്പസിലേക്ക് വരുമ്പോൾ, നിങ്ങൾ ഓരോരുത്തരും ക്യാമ്പസിലേക്ക് വരുമ്പോഴത്തേക്കും നിർബന്ധമായിട്ട് എല്ലാ ദിവസവും പോകേണ്ട ഒരു സ്ഥലമാണ് ലൈബ്രറി. സോ അത്രയ്ക്ക് നിങ്ങളെ നിങ്ങളെല്ലാം ഉൾക്കൊള്ളാം, നിങ്ങളെല്ലാം ഉൾക്കൊള്ളാൻ വേണ്ടി സ്പേസ് ഉള്ള, നിങ്ങൾക്കെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി ബുക്സുകളുള്ള, നിങ്ങൾക്കെല്ലാം ഡിസ്കഷന് വേണ്ടിയിട്ടുള്ള ഏരിയാസ് ഉള്ള ഒരു വലിയ ലൈബ്രറിയാണ് ഫാക്കൾട്ടിക്ക് വേണ്ടി ഒരുക്കി വെച്ചത്. ഓക്കെ, ദെൻ അനദർ ഇമ്പോർട്ടൻ്റ് ആസ്പെക്ട് വിത്ത് റിഗാർഡ് ടു ദ ലേണിംഗ് ഇൻ ഫാത്തിമ ഈസ് വി ആർ മെയിൻറ്റെയിനിങ് എ ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റം, ഡെഡിക്കേറ്റഡ് ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റം. പ്രത്യേകിച്ചും ഈ ഡിജിറ്റൽ യുഗത്തിൽ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ഒരുപാട് നടക്കുന്ന സമയത്ത് ദ സിഗ്നിഫിക്കൻസ് ഓഫ് ദ ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റം ഈസ് ദ മോസ്റ്റ് ഈസ് ഹൈ. നമുക്ക് സ്വന്തമായിട്ട് ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റം, നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, നമ്മൾ തന്നെ പ്രോസസ്സ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റം. അതിന് യു ആർ എൽ ആണ് നിങ്ങൾ ഈ കണ്ടിരിക്കുന്നത്, http moodle.fmnc.ac.in, ഫാത്തിമ ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റം. സോ ടീച്ചേഴ്സ് വിൽ ഇന്ററാക്ട് വിത്ത് യു ത്രൂ ദിസ് ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റം. ഇതിലൂടെയാണ് ടീച്ചേഴ്സ് നിങ്ങളോട് സംബന്ധിച്ചത്. നിങ്ങൾ ക്ലാസ്സിലേക്ക് വരുമ്പോഴത്തേക്ക്, ഇപ്പം നമ്മൾ അടുത്ത സ്ലൈഡിൽ ഞാൻ കാണിക്കുന്നത് ബ്ലെൻഡഡ് ലേണിംഗിലേക്കാണ് നമ്മൾ പോകുന്നത്. പുതിയ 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 ടെക്നോളജീസ് ആണ്, പുതിയ തരത്തിലുള്ള ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. പുതിയ സെഞ്ചുറി, പുതിയ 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 വർഷങ്ങൾ, പുതിയ ചേഞ്ചസ്, പുതിയ ടെക്നോളജി, അഗെയിൻ ദ ന്യൂ ലേണിംഗ് മാനേജ്മെന്റ് ലേണിംഗ് ടീച്ചിങ് ലേണിംഗ് പ്രോസസ്. ഏറ്റവും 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 റീസെന്റ് ആയിട്ട് ഒരുപാട് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റമാണ് മൂഡിൽ എന്ന് പറയുന്നത്. ബ്ലെൻഡഡ് ലേണിങ്ങിനൊക്കെ നമ്മളിപ്പോൾ ആൾറെഡി നിങ്ങൾക്ക് നാളെ ഒരു സപ്പോസ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു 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 പോർഷൻ നിങ്ങൾക്ക് നാളെയാണ്, വി ആർ ജസ്റ്റ് ഓപ്പറേറ്റിംഗ് ബേസ്ഡ് ഓൺ എ ഡിസൈൻഡ് ടീച്ചിങ് പ്ലാൻ. ഇപ്പോൾ നാളെ നിങ്ങൾക്ക് ഒരു ക്ലാസ് ഉണ്ട്, നിങ്ങൾക്ക് നാളെ ഒരു ക്ലാസ്സിൽ ഒരു ആഞ്ചിയോസ് ഫ്ലവറിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നതിന് മുമ്പ് വി വിൽ സപ്ലൈ ഓൾ ദി മെറ്റീരിയൽസ് ത്രൂ ദീസ് ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റം. പ്രൊവൈഡ് ഓൾ ദീസ് മെറ്റീരിയൽസ് വിത്ത് റിഗാർഡ് ടു ദ ആഞ്ചിയോസ്പേം ഫ്ലവർ ത്രൂ ദീസ് ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റം. യു കെൻ ആക്സസ് ഓൾ ദോസ് മെറ്റീരിയൽസ്, ഓൾ ദോസ് സ്റ്റഡി മെറ്റീരിയൽസ് വെൽ ഇൻ അഡ്വാൻസ് ബിഫോർ ദ ക്ലാസ് റൂം ട്രാൻസാക്ഷൻ. എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാം, എല്ലാം നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് എല്ലാം അതിനെക്കുറിച്ച് ആഞ്ചിയോസ്പേം ഫ്ലവറിനെ കുറിച്ച് മനസ്സിലാക്കുന്ന ആഞ്ചിയോസ്പേം ഫ്ലവറിനെ കുറിച്ച് നമുക്ക് കിട്ടാവുന്നത്ര എത്രത്തോളം ഡീറ്റെയിൽസ് തലേ ദിവസമോ അതിനു മുമ്പുള്ള ദിവസമോ ഒക്കെ ഈ ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റത്തിലൂടെ LMSലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. സോ നിങ്ങൾക്ക് അതെല്ലാം വായിച്ചു വരാം, നിങ്ങൾക്ക് അതെല്ലാം മനസ്സിലാക്കി വരാം. അപ്പോൾ ക്ലാസ്സിലിരിക്കുമ്പോൾ ആഞ്ചിയോസ്പേം ഫ്ലവറിനെ കുറിച്ച് യു വിൽ ഹാവ് എ വെരി ഗുഡ് ഐഡിയ. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ടീച്ചർ എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റേറ്ററാണ്, പണ്ടത്തെ പോലെ അല്ല, നിങ്ങളെ സഹായിക്കുന്ന ആൾക്കാർ. സോ നിങ്ങൾ തലേ ദിവസം ഈ ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റത്തിലൂടെ കിട്ടുന്ന ഈ റിസോഴ്സസ് എല്ലാം മനസ്സിലാക്കി ക്ലാസ്സിലേക്ക് വരുമ്പോൾ you will have a well thorough understanding on what an angiosperm phloem is. പിന്നെ ടീച്ചർ കുറച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല, നമുക്ക് കാര്യങ്ങളെല്ലാം അറിയാം. ക്ലാസ് റൂം എന്ന് പറയുന്നത് ഇറ്റ് ഇസ് എ പ്ലാറ്റ്ഫോം ഫോർ ഡിസ്കഷൻ. ആ സമയത്ത് ക്ലാസ് റൂം എന്ന് പറയുന്നത് ടീച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ളതല്ല,
it will be get transformed into a platform for discussion. Okay, ഇത് മാത്രമല്ല ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റം ചെയ്യുന്നുണ്ട്. ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റത്തിലൂടെ നിങ്ങളുടെ അസൈൻമെന്റ്സ്, നിങ്ങളുടെ സെമിനാർസ്, ദെൻ ദേർ ഇസ് എ ഡിസ്കഷൻ ഫോറം ഇൻ ദ ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റം. പരീക്ഷകൾ നടത്താറുണ്ട് LMS ലെ, നമുക്ക് നമ്മുടെ ക്ലാസ് റൂം ടെസ്റ്റുകളെല്ലാം LMS-ലൂടെ. സോ അങ്ങനെ വളരെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, വെൽ പ്ലാൻഡ് ആയിട്ടുള്ള, വെൽ ഡിസൈൻഡ് ആയിട്ടുള്ള ഒരു ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റം ഫാത്തിമയ്ക്കുണ്ട്. ദറ്റ് ഈസ് കാൾഡ് ഫാത്തിമ ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റം. ഈ ഒരു ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റത്തിലൂടെ ആയിരിക്കും ടീച്ചേഴ്സ് നിങ്ങളോട് ഇന്ററാക്ട്. ദെൻ ഫാത്തിമ ബിലീവ്സ് ഇൻ സ്റ്റുഡൻറ്റ് സെൻട്രിക് ലേണിംഗ് പ്രോഗ്രാംസ്. നമ്മൾ ഒരിക്കലും ക്ലാസ് റൂം ടീച്ചിങ് അല്ല ഫൈനൽ എന്ന് വിശ്വസിക്കുന്നു. Students are the center of each and every learning programs. അപ്പൊ അതുകൊണ്ട് ഒരു വെറുതെ ഒരു ലെക്ചർ മെത്തേഡ്, ഒരു ക്ലാസ് റൂം ടീച്ചിങ്, ഒരു ക്ലാസ് റൂം ലെക്ചർ അല്ല ലേണിംഗ് ലേണിംഗ് ടീച്ചിങ് ലേണിംഗ് ട്രാൻസാക്ഷന്റെ അവസാനം നിങ്ങൾ വിശ്വസിക്കുന്നു. സോ വി ആർ ഗിവിംഗ് എംഫസിസ് ദ സ്റ്റുഡൻസ് സെൻട്രിക് ലേണിംഗ് പ്രോഗ്രാംസ്. ഒരുപാട് ഒരുപാട് തരത്തിലുള്ള സ്റ്റുഡൻസ് സെൻട്രിക് ലേണിംഗിലൂടെയാണ് നമ്മുടെ ഓരോ പ്രോഗ്രാംസും റൺ ചെയ്തത്. ക്ലാസ് റൂം ഡിസ്കഷൻ ആവാം, സെമിനാർസ് ആവാം, ഇൻഡസ്ട്രിയൽ വിസിറ്റ് ആവാം, ലബോറട്ടറി വിസിറ്റുകൾ വരും, മാഗസീൻസ്, കുട്ടികളുടെ തന്നെ മാനസ്ക്രിപ്റ്റുകൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്, ഫീൽഡ് ട്രിപ്പുകൾ വരുന്നുണ്ട്. അങ്ങനെ സ്റ്റുഡൻസ്, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മനസ്സിലാക്കി അവർ പഠിക്കുന്നു, നമ്മൾ പഠിപ്പിച്ചു കൊടുക്കാതെ അവർ പഠിക്കുന്ന ഒരു രീതിയിലേക്കാണ് ലോകം മാറിക്കൊണ്ടിരിക്കുന്നത്. വി ആർ ഫോളോയിങ് ദിസ് കൈൻഡ് ഓഫ് സ്റ്റുഡൻസ് സെൻട്രിക് ലേണിംഗ് അപ്രോച്ചസ്. ബ്ലെൻഡർ ലേണിംഗ് ഞാൻ കഴിഞ്ഞ പഴയ പറഞ്ഞു. ദെൻ ദെർ ആർ ഫെസിലിറ്റീസ് ഫോർ എൻഹാൻസിങ് ദ ലേണിംഗ് എക്സ്പീരിയൻസ്. ഈ ട്രഡീഷണൽ മെത്തേഡ് കൂടാതെ വാട്ട് ആർ ദ പ്രോഗ്രാംസ് ദാറ്റ് ഫാത്തിമ ഈസ് എക്സ്പീരിയൻസിങ് ഫോർ എൻഹാൻസിങ് ദ ലേണിംഗ് എക്സ്പീരിയൻസ്. വളരെ പീരിയോഡിക്കലായിട്ട് വി ആർ ഓർഗനൈസിങ് അക്കാഡമിക് സെമിനാർസ്, കോൺഫറൻസസ് ആൻഡ് വർക്ക്ഷോപ്സ് ഓൺ ഡിഫറെന്റ് ഡിസിപ്ലിൻസ് ബൈ ഡിഫറെന്റ് ഫാക്കൾട്ടീസ്. എ ലാർജ് നമ്പർ ഓഫ് ക്ലബ്സ് ആൻഡ് കമ്മിറ്റീസ് ആർ ഓപ്പറേറ്റിംഗ് അറ്റ് ഫാത്തിമ ഓൺ ഡിഫറെന്റ് തീംസ് ആൻഡ് ദേ ആർ ഡിസ്കസിംഗ് ഓൺ ഡിഫറെന്റ് ആസ്പെക്ട്സ് ഓഫ് ക്യാമ്പസ് ലൈഫ് ആൻഡ് എക്സ്ട്രാ ക്യാമ്പസ് ലൈഫ്. We are having a guidance and counseling center. We are having programs like Back with Scholar and student support program. These are all government supported program. One of the most important significance of Fatima is the presence of a science facilitation center. It is actually an IQAC initiative. Science facilitation center, actually it is a space for the science students to know the recent developments in science and technology. Then a large number of programs designed and implemented by IQAC for advanced and slow learners. Nam parana nerthe we are just moving through a world which is get transformed in a very high pace. Technology illa namukku oru karyam cheyan pattilla. Teaching learning process also will be integrated with technology. Then what are the facilities at Fatima where ICT is integrated in teaching learning process? Neethu njan parayam Fatima LMS, Fatima learning management system. Then we are maintaining digital contents, lectures, classroom teachers and classroom lectures and videos, nammal digital contents aayittu store cheyyunnu, you can access at any time. Blogs are there through which the teachers are communicating with you. Library is completely automated, so the library resources are available to you through your computers and through your mobile phones. Necessary number of three large computer laboratories are there, and a large number of laboratories associated with each and every PG and research departments. The campus is Wi-Fi enabled. Then there's a language lab. All the classrooms are ICT enabled. Then in collaboration with the library, there is a Fatima Science IT Hub, a computer laboratory with the so-called facilities. It is developed by utilizing the DST FISC support. Then Fatima Science E-Learning Resource Center is again a facility which is developed based on the funding from DST FISC. Media room is there. A recording studio is there. Then Fatima Digital Garden. You can access this Fatima Digital Garden through our website. Then the extension activities of Fatima. A large number of extension activities are there at Fatima. നിങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ ഓരോ എക്സ്റ്റൻഷൻ പ്രോഗ്രാംസിനകത്ത് നിങ്ങൾ ജോയിൻ ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, ക്യാമ്പസ് ലൈഫ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ക്ലാസ് റൂമിലിരുന്ന് പഠിക്കുക എന്നുള്ളത് മാത്രമല്ല, എല്ലാ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. സൊസൈറ്റിക്ക് വേണ്ടിയിട്ട്, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പം അതിനുള്ള ഒരുപാട് പോസിബിലിറ്റീസ്
we are offering a lot of possibilities for you to collaborate with all these programs in order to help the society. What are the extension programs? Fatima is with you, a program designed and implemented by IQAC, then Science Facilitation Center. NCC units are there, Naval and Army units are there. Two units of NSS, ICOF, GSSU, Bhumitra Sena, Community Health Club, Science Club, Environment Club, Rhythms of Fatima. There's a radio program in collaboration with Community Radio Bensiga, Theater Club, Electrical Literacy Club, a large number of clubs and companies. What else at Fatima? Indian the camp. There are two campuses, the main campus Nel Kandagana, then a Bishop Katrani campus. The cooperative store is there, canteen is there, 24-hour security, dining and recreation area, reprographic center is there, herbarium, solarium, museum. This is again another facility, a dedicated research block, quadrangle exclusively for the girl students, gender-specific toilet blocks, associated facilities. Then for excelling your arts and other things, Bishop Joram Auditorium. So a plethora of facilities at different areas. Then sports and fitness infrastructure, hockey ground, football ground, volleyball court, badminton court, basketball court, yoga center, firing range, gymnasium. Give colors to your campus. So come to Fatima and give colors to your campus. Okay. Then sanctity at Fatima. So there is scope for keeping your mind calm. Places you can go and sit there, you can pray, sanctity at Fatima. Then students are support services, anti-ragging cell is there. Ningal college like varumba prathegichum first year le kutigala college like varumba ragging chinnulla chance pedikanda ningale sahayikkan vendi oru committee thanne ivide nilavil undu ningal kangane endengil oru cheriya issue undal you can contact the coordinator. Palasalathu display ittund anti-ragging cell. Then another important program, Green Fatima Go Green. Mission nammal oru green campus aanu, plastic free campus aanu nammal maintain cheyyunnathu. So anganeulla campus inathu nammal oru paar green initiatives undu. Then Fatima Care and Share initiatives undu. Nerthe parannu nammal society ku vendi, nammal samoohathinu vendi namukku endu cheyyan pattum. So ithri karyangal nammal cheyyunnathu, adellam ningalku participate cheyyan pattunu. So this is all about Fatima. Idu valare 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 korchu karyangal njan ningalodu samsarichathaanu Fatima. So Fatima hopes to work with you people. So njangalodu be with Fatima. ഞങ്ങളോട് ജീവിക്കുക, ലിവ് വിത്ത് ഫാത്തിമ, ലേൺ വിത്ത് ഫാത്തിമ, ആൻഡ് ഫൈനലി ഗ്രോ വിത്ത് ഫാത്തിമ. ഓക്കെ, താങ്ക് യു. താങ്ക് യു ഷൈജു സർ. മെന്ററിംഗ് ആൻഡ് കൗൺസിലിംഗ്. Mentoring has a broader focus than coaching. Mentoring emphasizes both the professional and personal development of the individual. Counseling seeks to explore the underlying dynamics of individuals and their relationships. A mentor is a coach who provides advice to enhance the mentee's professional performance and development, and also a role model. In this session, most delightfully, I invite Dr. Anil Jose, head of the Department of Psychology, to talk about mentoring and counseling facilities in our college. Thank you.
ഓക്കെ ഗുഡ് ആഫ്റ്റർനൂൺ ഓൾ. അപ്പോൾ എല്ലാവരും ഒരുപക്ഷെ ക്ഷീണിച്ചിരിക്കുകയായിരിക്കും. അപ്പം ഞാൻ വളരെ ചുരുങ്ങിയ ടൈം കൊണ്ടായിട്ട് കൺക്ലൂഡ് ചെയ്യാണ്. ആദ്യം തന്നെയായിട്ട് നിങ്ങളെല്ലാവരെയും നമ്മുടെ ഫാത്തിമ കോളേജിലേക്ക് ഹാർദവുമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഒരുപക്ഷെ നമ്മളൊക്കെ വളരെയധികം ആഗ്രഹിച്ചിരുന്നതും അതുപോലെ തന്നെ നമ്മുടെ പേരൻസ് ഒരുപാട് പ്രതീക്ഷ വെച്ചിരുന്നതുമായിട്ടുള്ള ഒന്നാണ് ഫാത്തിമ കോളേജിലേക്ക് ഒരു അഡ്മിഷൻ കിട്ടുക എന്നുള്ളത്. അപ്പോൾ അത് ആദ്യത്തേതായിട്ടുള്ള നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും ഒരുപക്ഷെ സഫലമായിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ആഗ്രഹങ്ങളോ അതല്ലെങ്കിൽ നമ്മുടെ പേരൻസിൻ്റെതായിട്ടുള്ള പ്രതീക്ഷകളും ഫുൾഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു 3 വർഷക്കാലയളവിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതും നമ്മൾ പേരൻസിൻ്റെതായിട്ടുള്ള ഈ പ്രതീക്ഷകൾക്ക് സഫലീകരിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ടുള്ള രീതിയിൽ ഈ 3 വർഷം ഈ കോളേജിൽ പെർഫോം ചെയ്തുകൊണ്ട് നമ്മുടെ അക്കാഡമിക്കായിട്ടുള്ള കാര്യങ്ങളിൽ നല്ല വിജയം വരിക്കുക എന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും ഫാത്തിമ കോളേജിലെ അധ്യാപകരെ സംബന്ധിച്ച് ഓരോ വ്യക്തികളുടെയും ഓരോ സ്റ്റുഡൻസിൻ്റെയും ഓവറോൾ ഡെവലപ്മെൻ്റ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളും കൂടെ കോപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ടുള്ള രീതിയിൽ അത് വിജയത്തിലേക്ക് എത്തിക്കുവാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ഒരുപക്ഷെ കഴിഞ്ഞ പല ടോക്കുകളിലൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപക്ഷെ ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫാത്തിമ കോളേജിനെ സംബന്ധിച്ച് അതിനുള്ള എല്ലാ തരത്തിലായിട്ടുള്ള ഫെസിലിറ്റീസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇനിയിപ്പോൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ പ്ലസ് ടുവിൽ ഏതെങ്കിലും തരത്തിലായിട്ടൊന്നും രണ്ടോ സബ്ജക്റ്റുകളൊക്കെ ആയിട്ട് അതിൻ്റെ ഒരു പേപ്പറൽ ലെവലിലായിട്ട് പോയിട്ടുണ്ട്. ഡിഗ്രി ലെവൽ വരുന്ന സമയത്തേക്ക് നമ്മൾ അതിൻ്റെ ഒരു ഇൻഡെപ്തിലേക്ക് പോവുകയാണ്. ഇൻഡെപ്തിലേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ ലൈഫിൻ്റെ തന്നെ ഒരു ടേണിംഗ് പോയിന്റിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇനി ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇനി ഏത് രീതിയിൽ എങ്ങോട്ട് പോകണം എന്നുള്ള ഒരു ഡിസിഷൻ തന്നെ എടുക്കേണ്ടിയിരിക്കുന്നതായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടം ജീവിതത്തിൻ്റെ തന്നെ ഒരു പലതരത്തിലായിട്ടുള്ള ഡിസിഷൻസ് എടുക്കേണ്ടതായിട്ടുള്ള ടൈമും കൂടിയാണ്. അപ്പോൾ അതും കൂടെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിനും കൂടെ ആയിട്ടുള്ള രീതിയിൽ ആ തരത്തിലേക്കുള്ള ശ്രമങ്ങളാണ് ഇനി നടത്തേണ്ടിയിരിക്കുന്നത്. അപ്പോൾ കോളേജിൻ്റെ ഭാഗത്തു നിന്നായിട്ട് എല്ലാ തരത്തിലായിട്ടുള്ള സൗകര്യങ്ങളും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലൈബ്രറിയിലാണെങ്കിൽ നന്നായിട്ടുള്ള രീതിയിൽ ബുക്സിൻ്റെതായിട്ടുള്ള ഒരു കളക്ഷൻസ് ഉണ്ട്, ഇൻ്റർനെറ്റ് ഫെസിലിറ്റീസ് ഉണ്ട്. ഇത് കൂടാതെ ആയിട്ടാണ് നമ്മൾ ടീച്ചേഴ്സിൻ്റെ ആയിട്ടുള്ള സപ്പോർട്ട്. അപ്പോൾ ഡിഗ്രിയിൽ വരുന്ന സമയങ്ങളിൽ നമ്മൾ തന്നെയാണ് അതിൻ്റെ ശ്രമങ്ങൾ നടത്തേണ്ടത്. അപ്പം നമ്മൾ തന്നെ ശ്രമങ്ങൾ നടത്തുന്നതിനനുസരിച്ചിട്ടായിട്ട് നമ്മുടെ ടീച്ചേഴ്സ് അതിനുള്ള ഹെൽപ്പുകളും ഏത് രീതിയിൽ പോകണം എന്നുള്ള ഒരു ഗൈഡൻസും കൂടിയാണ് തരിക. അപ്പം അങ്ങനെയുള്ള ഗൈഡൻസിലൂടെയും നിങ്ങളുടെ ശ്രമങ്ങളിലൂടെയും ഒരുപക്ഷെ നമ്മുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾക്കോ അല്ലെ നമ്മുടെ പേരൻസിൻ്റെതായിട്ടുള്ള പ്രതീക്ഷകൾക്കോ നല്ല രീതിയിലായിട്ട് നമുക്ക് കൈവരിക്കുവാനായിട്ട് സാധിക്കും. അപ്പം ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് അക്കാഡമിക് പെർഫോമൻസ് ആണ്. അത് നിങ്ങൾ മാക്സിമം നന്നായിട്ടുള്ള രീതിയിൽ ഓരോ ടീച്ചർ ഇവിടെ ഉള്ള ഫെസിലിറ്റീസ് കംപ്ലീറ്റ് യൂട്ടിലൈസ് ചെയ്യുക. ടീച്ചേഴ്സിൻ്റെ ഏതെങ്കിലും തരത്തിലായിട്ടുള്ള സംശയങ്ങൾ വരികയാണെങ്കിൽ അത് ആ ടൈമുകളിലൊക്കെ ആയിട്ട് ടീച്ചേഴ്സിനോട് തന്നെ ചോദിക്കുക. യാതൊരു തരത്തിലായിട്ടുള്ള ഇൻഹിബിഷൻ കരുതേണ്ട ആവശ്യമില്ല. ടീച്ചേഴ്സ് എന്ന് പറയുന്നത് അതിനു വേണ്ടി തന്നെയുള്ളതാണ്. അപ്പം നമ്മുടെ ടീച്ചേഴ്സോ അതല്ലെങ്കിൽ നമ്മുടെ പേരൻസോ നമ്മൾ ഏതെങ്കിലും തരത്തിലായിട്ട് എന്തെങ്കിലും വഴക്ക് പറയുകയോ അല്ലെ ശകാരങ്ങൾ നടത്തുകയോ ചെയ്യുന്നത് ഒരിക്കലും നമ്മളെ തിന്മയിലേക്ക് നയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആയിരിക്കില്ല, നമ്മുടെ നന്മയിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെയുള്ള ഏതെങ്കിലും ശകാരങ്ങൾ കേൾക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയങ്ങളിൽ അതിൻ്റേതായിട്ടുള്ള പോസിറ്റീവ് സെൻസിലായിട്ട് നമ്മൾ എടുത്തുകൊണ്ട് അതെന്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ നന്മയിലേക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ പേരൻസ് എന്നുള്ള രീതിയിൽ തന്നെ നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് കോളേജിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരൻസിൻ്റെ ഒരു സ്റ്റാൻഡിൽ നിന്നുകൊണ്ടായിരിക്കും നമ്മളിവിടെ ടീച്ചേഴ്സ് നിങ്ങളോട് ഇൻട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ തരത്തിലായിട്ട് നല്ല രീതിയിലായിട്ടുള്ള
ഒരു സഹകരണത്തോട് പോവുകയാണെങ്കിൽ നല്ല രീതിയിലായിട്ടുള്ള ഒരു ഡെവലപ്മെന്റ്. നമ്മൾ വെറും പുസ്തകങ്ങളിൽ നിന്നോ ബുക്കുകളിൽ നിന്നുള്ള പഠനത്തിൽ നിന്നുള്ള ഡെവലപ്മെന്റ് എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഒരു ഓവറോൾ ഡെവലപ്മെന്റ് ആണ് നമ്മുടെ ഫാത്തിമ കോളേജിലെ ഓരോ വിദ്യാർത്ഥികളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ആ തരത്തിലായിട്ട് നല്ലൊരു ഡെവലപ്മെന്റിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുക എന്നുള്ളത്. മറ്റൊരു കാരണമായിട്ട് പറയുന്നത്, നമ്മളിപ്പം ഈ സമീപകാലങ്ങളിലൊക്കെ ആയിട്ട് കേൾക്കാറുള്ളതാണ്, പല ക്യാമ്പസുകളിലൊക്കെ ആയിട്ട് കുട്ടികളിൽ ഉണ്ടാകുന്നതായിട്ടുള്ള ചില പെരുമാറ്റ വൈകല്യം എന്നുള്ള രീതിയിൽ തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. കേൾക്കുന്ന കാര്യങ്ങളും കൂടിയാണ് പലപ്പോഴും പല തരത്തിലായിട്ടുള്ള സൗഹൃദങ്ങൾ നമുക്ക് കെട്ടിപ്പടുത്തുവാനായിട്ട് സാധിക്കും. ക്യാമ്പസുകളിൽ നിന്നാണ് നമ്മൾക്ക് ഒരുപക്ഷെ ജീവിതത്തിൽ തന്നെ വലിയ വലിയ സൗഹൃദങ്ങൾ കെട്ടിപ്പടുത്തുവാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ നമ്മൾ നമ്മളുടെ നമ്മളിലേക്ക് ഒരു വ്യക്തി അടുക്കുന്ന ടൈം സമയങ്ങളിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് ഒരു വ്യക്തി നമ്മളോട് സൗഹൃദം നടിക്കുന്നത് എന്നുള്ളത്. പലപ്പോഴും ഇപ്പോഴും മാധ്യമങ്ങളിലൂടെയൊക്കെ ആയിട്ട് നമ്മൾ കേൾക്കാറുണ്ട് പ്രണയ വൈരാഗ്യം എന്നുള്ളതൊക്കെ. പക്ഷെ ഒരു കാര്യത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരു സ്നേഹമെന്നുള്ളതോ പ്രണയമെന്നുള്ളതോ നമ്മൾ പിടിച്ചു വാങ്ങേണ്ടതോ അല്ലെങ്കിൽ മറ്റ് പലതരത്തിലായിട്ട് പ്രതികാരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒന്നല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ വരുന്ന സമയങ്ങളിൽ നമ്മളുടെ ജീവിതത്തിലേക്ക് ഒരു വ്യക്തി അടുക്കുകയാണ് എങ്കിൽ ആ വ്യക്തി എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളോട് ഈ തരത്തിലായിട്ട് അടുക്കുന്നത് അല്ലെ ആ സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും ആ ഒരു അടുക്കൽ എന്തിനു വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള പെരുമാറ്റ വൈകല്യങ്ങൾ നമുക്ക് ഒരുപക്ഷെ തടയുവാനായിട്ട് സാധിക്കും. പലരും പലപ്പോഴും ആഗ്രഹിക്കുന്നത് പലതരത്തിലായിരിക്കും. അപ്പോൾ ചിലപ്പോൾ അത് ഫിനാൻഷ്യലായിട്ടുള്ള എന്തെങ്കിലും തരത്തിലായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാകാം, ചിലപ്പോൾ നമ്മളുടെ പേരൻസിനെ തന്നെ ചൂഷണം ചെയ്യത്തക്ക രീതി, അതായത് നമ്മളോടൊരു സൗഹൃദം നടിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീടുള്ള അവരുടെ ജീവിതത്തിൽ അവർക്ക് എന്തെങ്കിലും തരത്തിലായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടും എന്നുള്ള പ്രതീക്ഷകളായിരിക്കാം. ഇതും അല്ലാന്നുണ്ടെങ്കിൽ മറ്റ് പലരും ഗ്രൂപ്പുകൾ വരുന്ന സമയത്തേക്കായിരിക്കും നമ്മുടെ ഫിസിക്കലായിട്ടുള്ള അപ്പിയറൻസിൽ ആകർഷകരായിട്ടായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ വരുന്ന ടൈമുകളിലാണ് നമ്മൾ ആ സൗഹൃദം എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് യാഥാർത്ഥ്യബോധത്തോട് വിട്ടിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെ മനസ്സിലാക്കുന്ന ടൈമുകളിലായിട്ട് ഇവരുടെ ഉദ്ദേശശുദ്ധികൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനനുസരിച്ചുകൊണ്ട് നമുക്ക് സൗഹൃദങ്ങൾ കെട്ടിപ്പടുത്തുവാനായിട്ട് സാധിക്കണം. അപ്പൊ ഒരു ഏതെങ്കിലും തരത്തിൽ ക്യാമ്പസുകളിലായിട്ട് നമ്മൾ വരുന്ന ടൈമുകളിലായിട്ട് ഏതെങ്കിലും വ്യക്തികൾ നമ്മളോട് അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ അതെന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിൽ നമ്മളൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇങ്ങനെ ഫാത്തിമ കോളേജിന്റെ ക്യാമ്പസിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തരത്തിലായിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് ആണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ ഓരോ വ്യക്തികളെ സംബന്ധിച്ച് അവർക്ക് അവരുടേതായിട്ടുള്ള പലതരത്തിലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ചിലപ്പോൾ നമുക്ക് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ സാധിക്കാതെ വരുന്നുണ്ടാകും. അതല്ലെങ്കിൽ ഇത് ആരോടാണ് നമ്മൾ ഷെയർ ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ ആയിട്ടുള്ള കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പോൾ ഒരു കാരണവശാലും ഫാത്തിമ കോളേജിലേക്ക് കടന്നു വന്ന നിങ്ങൾക്ക് ആ തരത്തിലുള്ള ആശങ്കകൾക്ക് ഉണ്ടാകരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടിയാണുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫാത്തിമ കോളേജിൽ നമുക്കൊരു കൗൺസിലിംഗ് സെൻ്റർ ഉണ്ട്. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് സൈക്കോളജി ആയിട്ട് നടത്തുന്ന ഒരു കൗൺസിലിംഗ് സെൻ്ററാണ്. അപ്പൊ ആ സെന്ററിൽ ഇപ്പൊ സെന്ററിൽ എന്ന് പറയുന്നത് നമ്മുടെ അധ്യാപകരൊക്കെ തന്നെയാണ് ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും വേണമെങ്കിലും സൈക്കോളജി ഡിപ്പാർട്ട്മെന്റിലേക്ക് കടന്നു വരാനും അവിടുത്തെ അധ്യാപകരുമായിട്ട് നിങ്ങളുടെ ആശങ്കകൾ ഷെയർ ചെയ്യാനായിട്ടുള്ള എല്ലാ വിധത്തിലായിട്ടുള്ള സ്വാതന്ത്ര്യവും നിങ്ങൾക്കുണ്ട്. അപ്പൊ അത് നിങ്ങൾ മാക്സിമം നന്നായിട്ടുള്ള രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. യാതൊരു തരത്തിലായിട്ടുള്ള ആശങ്കകൾക്കും ഇടവയ്ക്കാതെ എപ്പോഴും വേണമെങ്കിലും സൈക്കോളജി ഡിപ്പാർട്ട്മെന്റിലേക്ക് കടന്നു വന്നുകൊണ്ട് നിങ്ങളുടേതായിട്ടുള്ള ആശങ്കകൾ പങ്കുവയ്ക്കാവുന്നതാണ്. ഇനി ഇത് കൂടാതെ തന്നെ നമ്മുടെ ഫാത്തിമ കോളേജിന്റെ ഒരു പ്രത്യേകത കൂടെയുള്ളതാണ് നമ്മളൊരു മെന്ററിംഗ് സിസ്റ്റം. അതായത് നമ്മളുടേതായിട്ടുള്ള എന്തെങ്കിലും ഈ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ നിങ്ങളെ മനസ്സിലാക്കുവാനും വേണ്ടിയിട്ട് ഓരോ ക്ലാസ്സിൽ തന്നെ ക്ലാസ് ടീച്ചേഴ്സ് ഉണ്ട്. അത് കൂടാതായിട്ട് ഒരു 15-20 കുട്ടികൾ അടങ്ങുന്നതായിട്ടുള്ള ഓരോ ഗ്രൂപ്പുകളാക്കിയതിന് ശേഷമായിട്ട് ആ ഓരോ ഗ്രൂപ്പിനും ഓരോ മെന്റേഴ്സ് ഉണ്ട്. അപ്പൊ അവര് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരുമായിട്ട് സംസാരിക്കാനും ഡിസ്കസ് ചെയ്യാനായിട്ടുള്ള ഫ്രീഡം ഉണ്ട്. അപ്പൊ അങ്ങനെ
അതിനകത്തും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പൊ എന്തുകൊണ്ടായാലും ഈ സൈക്കോളജിക്കൽ കൗൺസിലിംഗ് എന്നുള്ള രീതിയിലായാലും അല്ലെ മെന്റേഴ്സിനോട് കൂടിയിട്ടായാലും നിങ്ങളുടേതായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്ത് ഒരു പരിഹാരത്തിലേക്ക് എത്തുവാനായിട്ട് സാധിക്കും. ഇനി ഇതിലൊക്കെ ഉപരിയായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡിഗ്രി ലെവലിലേക്ക് എത്തുന്നതായിട്ടുള്ള ഓരോ കുട്ടികളാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയായിട്ട് ഈ ഒരു ടൈം പീരീഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഡിസിഷൻ മേക്കിംഗ് പവറിലേക്ക് എത്തുന്നതാണ്. അപ്പം നമുക്ക് തന്നെ നമ്മളെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ളൊരു വ്യക്തിയെയും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മളുടെ ഫ്രണ്ട്സിലോ അല്ലെങ്കിൽ നമ്മളുടെ കൂടെ പഠിക്കുന്ന വ്യക്തികളിലോ ആയിട്ടോ ഏതെങ്കിലും തരത്തിലായിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമുക്ക് അവർക്കുണ്ട് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയായിട്ട് അവരെ ഒന്ന് കൈപിടിച്ച് നടത്തുവാനായിട്ട് സാധിക്കും. അതല്ല എങ്കിൽ ഈ പറഞ്ഞതായിട്ടുള്ള കൗൺസിലിംഗ് സൗകര്യമോ അതല്ലെങ്കിൽ ആ സ്റ്റുഡൻസിൻ്റെതായിട്ടുള്ള ഏതെങ്കിലും മെന്റേഴ്സ് ക്ലാസ് ടീച്ചേഴ്സ് ഇവരൊക്കെ ആയിട്ടുള്ള രീതിയിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടായിട്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരത്തിലേക്ക് എത്തുവാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ എന്തുകൊണ്ടും എല്ലാം കൊണ്ടും നല്ല രീതിയിലായിട്ടുള്ള ഒരു ഡെവലപ്മെൻ്റ് ആണ് നമ്മൾ ഫാത്തിമ കോളേജിൽ നിന്നായിട്ട് ഫാത്തിമ കോളേജിൽ വന്നിട്ടുള്ള സ്റ്റുഡൻസ് നിന്നായിട്ട് പ്രതീക്ഷിക്കുന്നത്. അപ്പം ഒരിക്കൽ കൂടെ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ അക്കാഡമിക്കായിട്ടുള്ള രീതിയിലായാലും അതല്ല പേഴ്സണലായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഏത് ടൈമിൽ വേണമെങ്കിലും ഈ സൈക്കോളജിക്കൽ കൗൺസിലിംഗ് എന്നുള്ള രീതിയിലോ നിങ്ങളുടെ മെന്റേഴ്സിനെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ടോ അതല്ല നിങ്ങളുടെ ക്ലാസ് ടീച്ചറിനെ അപ്രോച്ച് ചെയ്യാനായിട്ടുള്ള എല്ലാ ഫ്രീഡവും ഉണ്ട്. അപ്പോൾ ആ തരത്തിലായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ശ്രമിക്കണമെന്നും മറ്റൊരാളെ കൈപിടിച്ച് നടത്താൻ കൂടെ ശ്രമിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നന്ദി. Thank you, Anil Jho, sir. Now, we are moving to the end of today's session. I invite Dr. Patricia Joan, head of the Department of Malayalam, to propose a word of thanks. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, മാനേജർ, അധ്യാപകർ, വിദ്യാർത്ഥികളെ, രക്ഷകർത്താക്കളെ, മാനവ ചരിത്രത്തിലെ അപൂർവ അനുഭവമാണ് നാം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വ്യക്തികൾ തമ്മിൽ യാതൊരു വിധമായ അകലവും ഉണ്ടാവരുത്, സൗഹൃദത്തിലും സ്നേഹത്തിലും അടുപ്പത്തിലും പോകണം എന്ന് നമ്മുടെ തത്വചിന്തകരെല്ലാം പറഞ്ഞിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നാം ഇന്ന് അതിന് നേരെ വിരുദ്ധമായ ഒരു സാമൂഹ്യ യാഥാർത്ഥ്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ ചാരുതയും ഊർജവുമൊക്കെ നഷ്ടമാവുന്ന ഈ സവിശേഷമായ സാഹചര്യത്തിൽ നമ്മുടെ കോളേജിൽ ഇത്തരം ഉദാത്തമായ പരിപാടികൾ സംഘടിപ്പിക്കാൻ കോളേജ് അധികൃതർക്ക് കഴിയുന്നത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മഹത്തായ കാര്യമാണ്. ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കേവർക്കും ആമുഖമായിട്ട് എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ആദ്യമായി കൃതജ്ഞത അർപ്പിക്കേണ്ടത് ഈ ഇൻഡക്ഷൻ പ്രോഗ്രാമിൽ പങ്കെടുത്ത് ഇഫക്റ്റീവ് പേരന്റിംഗ് എന്ന വിഷയത്തിൽ പ്രഗത്ഭമായി സംസാരിച്ച ഡോക്ടർ ആൻസി ജോസഫിനാണ്. ടീച്ചർ ആലപ്പുഴ SD കോളേജിലെ
മുൻ പ്രിൻസിപ്പൽ ഇൻചാർജും ഇംഗ്ലീഷ് വിഭാഗം മേധാവിയുമാണ്. നമ്മുടെ മുഖത്ത് എപ്പോഴും പുഞ്ചിരി തെളിഞ്ഞു കാണണമെന്നും മനസ്സിൽ പ്രസന്നത നിറയണമെന്നും പറഞ്ഞുകൊണ്ട് ഉദാഹരണങ്ങളിലൂടെ ടീച്ചർ ഈ ക്ലാസ് നയിച്ചു. ടീച്ചറിന് ഈ കോളേജിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. ഡോക്ടർ അഞ്ജു വിൽസൺ ഒരു IAS ടോപ്പറിന്റെ അനുഭവങ്ങളെ തികഞ്ഞ പ്രാഗൽഭ്യത്തോടെ വിവരിച്ചു. തീർച്ചയായും വിദ്യാർത്ഥികൾക്ക് പുതിയ ഒരു അനുഭവം തന്നെ ആ വാക്കുകൾ പകർന്നു നൽകി. ഡോക്ടർ അഞ്ജു വിൽസണ് ഈ കോളേജിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. ഫാത്തിമയെ അറിയുക എന്ന വിഷയത്തിൽ വളരെ മനോഹരമായ പ്രഭാഷണം കാഴ്ചവെച്ച ഡോക്ടർ AR ടൈറ്റസ് സാമ്പത്തിക ശാസ്ത്ര വിഭാഗം മേധാവിയായ സാറിന് ഈ കോളേജിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. വിദ്യാർത്ഥികളുടെ സേവനങ്ങളെയും അവർക്ക് ലഭ്യമാകുന്ന ആനുകൂല്യങ്ങളെയും കുറിച്ച് അതുപോലെ തന്നെ അവർക്ക് ലഭിക്കുന്ന സൗകര്യങ്ങളെയും കുറിച്ച് ഡോക്ടർ ഷൈജു PN വിജ്ഞാനപ്രദമായ ക്ലാസ് നയിച്ചു. സാർ ഈ കോളേജിലെ IQAC കോർഡിനേറ്ററാണ്. സാറിന് ഈ കോളേജിന്റെ പേരിലും എൻ്റെ പേരിലുമുള്ള നിസ്സീമമായ നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. മെന്ററിംഗ് ആൻഡ് കൗൺസിലിംഗ് എന്ന വിഷയത്തിൽ ഡോക്ടർ അനിൽ ജോസ് വളരെ വിജ്ഞാനപ്രദമായ ക്ലാസ്സാണ് നയിച്ചത്. സൈക്കോളജി വിഭാഗം മേധാവിയായ സാറിന് ഈ കോളേജിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. ഈ ഇൻഡക്ഷൻ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷാകർത്താക്കൾ എന്നിവർക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you, Patricia ma'am. Today's program is over. Join us tomorrow 9:30 a.m. to commence third day of induction program. Once again, thank you all.